عبد الرحمن البخاري قدس الله سره العزيز، وإلى حضرات مشايخنا وأساتذنا وجميع المحدثين والمفسرين والمصنفين والفقهاء والشارحين والمحشين من علماء أهل السنة والجماعة. اللهم وإلى حضرات من دفنوا في هذه البلدة من السادات والعلماء والصالحين، وإلى حضرات رجال الغيب كلهم أجمعين. زد لهم تشريفا وتكريما وتعظيما يا رب يا كريم. نسألك يا الله يا الله يا الله متوسلين بذاتك المقدس وبأسمائك الحسنى بصفاتك العلى وبهؤلاء الشرفاء الكرام، خصوصا بقطب الزمان محمد شريف المدني قدس الله أسرارهم، أن تغفر ذنوبنا وأن تطهر قلوبنا وأن تجعل هذا الاجتماع خالصا لوجهك الكريم، نافعا لنا وللسامعين، ونورا وبركة وضياء في هذه البلدة يا الله. وإلى حضرات من ماتوا منا، وإلى حضرات من دفنوا في مقبرة محلتنا، اللهم اغفر لهم وارحمهم واجعل قبرنا وقبورهم رياضا من رياض الجنان، آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ആസിബാക്കവി കുട്ടിപ്പുറം ഉസ്താദ് അവർക്കൽക്കൊരായിരം അഭിവാദ്യങ്ങൾ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള ഉസ്താദ് അബ്ദുൽ വാസിഉ ബാഖവി, ബഹുമാനപ്പെട്ട അഷ്ഫാഖ് ഫൈസി ദർഗാ പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട ബിജി ഹനീഫാജി മുൻ അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട കണച്ചൂർ മോണു ഹാജി അടക്കമുള്ള നേതാക്കളെ, പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഉറൂസ് ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ പേരിൽ നടത്തുന്ന ഈ പ്രാവശ്യത്തെ ഉറൂസിന്റെ 5ാമത്തെ ദിവസമാണ്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ നമ്മുടെ ഇന്നത്തെ വഅദിന് നസീഹത്ത് പറഞ്ഞു തരാൻ വേണ്ടി വന്നിട്ടുണ്ട്. സ്വാഗതം പറയുക എന്നത് മാത്രമാണ് എൻ്റെ കർത്തവ്യം. വേദിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബിജി ഹനീഫാജി അവർക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ കണച്ചൂർ മോൺ ഹാജി അവരുടെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ആദ്യമായി ഉപദേശം പറഞ്ഞു തരുന്നത് കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർ എന്നറിയപ്പെടുന്ന വലിയ പണ്ഡിതനും താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹു തങ്ങളുടെ സമപ്രായക്കാരനുമായ ബഹുമാനപ്പെട്ട കുറ്റിപ്പുറം ഉസ്താദിന്റെ മകനായ അബ്ദുൽ വാസിഉ ബാഖവി അവർകളാണ്. ഇബാദത്തിന്റെ സൗന്ദര്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി അദ്ദേഹം ആദ്യമായി നമുക്ക് ഉപദേശം പറഞ്ഞു തരും. അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. രണ്ടാമതായി നമുക്ക് ഉപദേശം പറഞ്ഞു തരുന്നത് ബഹുമാനപ്പെട്ട അഷ്ഫാഖ് ഫൈസി നന്ദാവർ, കാസർഗോഡ് ഉളിയത്തെടുക്കയിലെ ഖത്തീബാണ്. അദ്ദേഹത്തെയും വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ മുൻ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട കണച്ചൂർ മോണു ഹാജിയെയും സ്വാഗതം ചെയ്യുന്നു. കല്ലാപ്പു ഖത്തീബ് ഷരീഫ് സാദി അവരുടെയും കല്ലാപ്പു പ്രസിഡന്റ്, അതുപോലെ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി, എല്ലാവരെയും, അബ്ദുൽ ഹമീദ്, അബ്ബാസ്, അതുപോലെ സദർ ഉസ്താദ്,
സക്കരിയ അഹ്സനി, ഇമ്രാൻ, അതുപോലെ നമ്മുടെ ദർഗാ കമ്മിറ്റി മെമ്പർമാരായ അമീർ അഹമ്മദ്, മുഹമ്മദ്, ഹാജി ഫാറൂഖ് UH, അതുപോലെ ബുഖാരി, ഉസ്മാൻ, അബ്ദുൽ റഷീദ്, അമീർ ഹുസൈൻ, മൻസൂർ, എല്ലാവരെയും വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടുകൂടി വേദിയിലുള്ള പണ്ഡിതന്മാർ, നമ്മുടെ ശരീഅത്ത് കോളേജിലെ ഉസ്താദുമാർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാവരെയും, അതുപോലെ ദർഗാ കമ്മിറ്റി ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റ് അഷ്റഫ്, ജോയിന്റ് സെക്രട്ടറി ഇസ്ഹാഖ്, അതുപോലെ മുസ്തഫ, കോശാധികാരി നാസിം റഹ്മാൻ അടക്കമുള്ള എല്ലാ ഓഫീസ് ബേറേഴ്സിനെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു. സദസ്സിലുള്ള എല്ലാ മുഅ്മിനീങ്ങളെയും, ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഅ്മിനാത്തുകളെയും, ഫുഡ് ഓഫീസർ റഫീഖ്, അതുപോലെ PS സാമണികെ, എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനായി അഹോരാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വളണ്ടിയർമാർ, അവരുടെ കമാൻഡർമാർ, ക്യാപ്റ്റന്മാർ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് വേണ്ടി സഹകരിക്കുന്ന എല്ലാ സന്നദ്ധ പ്രവർത്തകരും, എല്ലാ സഹകാരികളെയും ശ്രോതാക്കളെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ നസീഹത്തിനായി ആദ്യമായി ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ വാസിഅ ബാഖി അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിലുള്ള പണ്ഡിതന്മാർ, മത സാംസ്കാരിക സമുന്നതരായ നേതാക്കൾക്ക് സ്വാഗതമരളിയ സയ്യിദ് ഉസ്താദ് അവർകൾക്കും സ്വാഗതം. പ്രഭാഷണത്തിനായി പ്രഭാഷണ പീഠത്തിലെ വെള്ളി നക്ഷത്രം അബ്ദുൽ പൂർവ്വം ക്ഷണിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع. بسم الله شديد البطش والبرهان. بسم الله. أعوذ بكلمات الله التامات من شر ما خلق. يا حي يا قيوم برحمتك أستغيث. نحمده ونستعينه ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وأن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد فأوصيكم وإياي بتقوى الله رب العالمين. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدنا يا حبيب الله. الصلاة والسلام عليك يا سيدنا يا خير خلق الله. قد بلغت الرسالة وأديت الأمانة ونصحت الأمة وجاهدت في الله حق جهاده. جزاكم الله عنا خير الجزاء. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. الذي جعل لكم الأرض فراشا والسماء بناء وأنزل من السماء ماء فأخرج به من الثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون. صدق الله مولانا العلي العظيم. صدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين.
لا يكن أحدكم كالعبد السوء إن خاف عملا ولا كالأجير السوء إن لم يعط الأجر لم يعمل أو كما قال صلى الله عليه وسلم وما بي حذار الموت إني لميت ولكن حذاري حر نار ملفع ബഹുമാന്യരായ ഉലമാക്കൾ, ഉമറാക്കൾ, സയ്യിദന്മാർ, ഇവിടുത്തെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഹനീഫ് ഹാജി, മുൻ അധ്യക്ഷൻ മോനു ഹാജി, പ്രിയപ്പെട്ട അഷ്ഫാഖ് ഫൈളി, മറ്റ് ഉലമാക്കൾ, ഉമറാക്കൾ, നേതാക്കന്മാർ, ജല്ല ജലാലുവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഉപയോഗപ്പെടുത്തുന്ന മുഴുവൻ സമയങ്ങളും സ്വാലിഹായ അമലായി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. വളരെ കുറഞ്ഞ ആയുസ്സുള്ള ഞാനും നിങ്ങളും മുൻകഴിഞ്ഞ ഉമ്മത്തിനെ അപേക്ഷിച്ച് 63 വയസ്സാണ് ശരാശരി നമ്മുടെ പ്രായം. വളരെ കുറഞ്ഞ ആയുസ്സുള്ള നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും ഖബറിലേക്കുള്ള അകലം കുറഞ്ഞു വരികയാണ്. ഇന്നലെ നമുക്ക് ഖബറിലേക്കുള്ള അകലമല്ല ഇന്നുള്ളത്, നാളെ അതിലും കുറഞ്ഞ് ഏത് അവസരത്തിലും ഈ ഭൂമിന്റെ മുകളിൽ നിന്ന് ഭൂമിന്റെ ഉള്ളിലേക്ക് പോകാൻ തയ്യാറെടുക്കേണ്ട നമ്മൾ, നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. നമ്മുടെ സമയമാണ് നമ്മുടെ ആയുസ്. മുഅ്മിനായ മനുഷ്യന് ഒരു സമയവും നഷ്ടപ്പെടുത്താൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉപയോഗപ്പെടുത്തുന്ന മുഴുവൻ സമയങ്ങളും വലിയ അമലായി നമ്മുടെ മക്കളിൽ നിന്ന് ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രദേശം മുഹമ്മദ് ശരീഫുൽ മദനി തങ്ങളുടെ കാൽപാദമേറ്റ് ബർക്കത്തുള്ള പ്രദേശമാണ്. ഈ പ്രദേശമാകെ പ്രകാശിച്ചത് മുഹമ്മദ് ശരീഫുൽ മദനി തങ്ങളെ കൊണ്ടാണ്. അല്ലാഹു അവിടുത്തെ ദറജയേറ്റി കൊടുക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളുടെ ദുആയിൽ, ഉള്ളാളത്തു നിന്നുള്ള ദുആയിലും കരുവന്തിരുത്തിയിലുള്ള ദുആയിലും എവിടെയുള്ള ദുആയിലും വഇലാ ഹളറത്തി സാഹിബിൽ മഖാമാതി വൽ കറാമാത്ത് അസ്സയ്യിദ് മുഹമ്മദ് ശരീഫുൽ മദനി എന്നുള്ള ആ മുഴങ്ങുന്ന ശബ്ദം ഇവിടെയൊക്കെ മുഴങ്ങുന്നത് പോലെ തോന്നുകയാണ്. ഈ സദസ്സിലേക്ക് അങ്ങ് കയറി വരുമ്പോ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് പോലെ തോന്നുകയാണ്. ഈ നടുവിലെ സോഫയിലാണ് താജുൽ ഉലമ ഇരുന്നിരുന്നത്. അവിടെയാണ് താജുൽ ഉലമ ഇരുന്നിരുന്നത്. 1990-ൽ ഏകദേശം 35 കൊല്ലം മുമ്പ് ഇവിടത്തെ ഉറൂസിൽ ഈ ഉള്ളവൻ സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്ത് അല്പസമയം എൻ്റെ പിതാവ് കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർ സംസാരിക്കുകയും തുടർന്നുകൊണ്ട് ഈ ഉള്ളവൻ സംസാരിച്ച് 95-ലും 2000-ലും 2005-ലും ഒക്കെ താജുൽ ഉലമയുള്ളപ്പോൾ 2010 വരെ, അതിനുശേഷവും താജുൽ ഉലമന്റെ വഫാത്തിന് ശേഷവും ഇവിടെ വന്ന് വഅദ് പറയാനുള്ള മഹാഭാഗ്യം അല്ലാഹു തന്നിട്ടുണ്ട്. ഓർത്തുപോവുകയാണ്, മഹാനായ താജുൽ ഉലമയെ ഓർക്കാതെ എങ്ങനെയാണ് ഇവിടെ നിൽക്കുക? അവിടുന്ന് നടന്നു വന്ന് ഈ സ്റ്റേജിലിരുന്ന് ആരൊക്കെ വഅദ് പറയുന്നോ അവരുടെ വഅദുകൾ മുഴുവനും കേട്ട് താജുൽ ഉലമ തിരിച്ചു പോകും. എല്ലാം കേട്ട് താജുൽ ഉലമ തിരിച്ചു പോകും. അങ്ങനെ ഈ നാട്ടിന് നൂറുൻ അലാ നൂർ. ഇവിടെ നേരത്തെ ഒരു നൂറുണ്ട്, ആ നൂറിൽ മറ്റൊരു നൂറ് കൂടി അല്ലാഹു താജുൽ ഉലമയെ നിങ്ങൾക്ക് തന്നു. 1952-ൽ താജുൽ ഉലമ ഉള്ളാളത്തേക്ക് വന്നതാണ്.
1950 വെല്ലൂർ ബാഖിയാത്തുസ് സാലിഹാത്തിൽ പോയി. താജുൽ ഉലമ ഇരുന്നിരുന്ന റൂമിൽ ഇന്ന് അസറിന്റെ ശേഷം ഈ ഉള്ളവൻ കടന്ന് അവിടത്തെ ആ ചുമരിൽ തൂങ്ങിയിരുന്ന സനദ്, ആ സനദ് എടുത്ത് നോക്കിയപ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നുപോയി. താജുൽ ഉലമക്ക് വെല്ലൂർ ബാഖിയാത്തുസ് സാലിഹാത്തിൽ നിന്ന് കൊടുത്ത സർട്ടിഫിക്കറ്റ് അത് അതേപോലെ അതിൽ 2 ഒപ്പുകൾ ഇപ്പോഴും മങ്ങാതെ മായാതെ കിടക്കുന്നത് വല്ലാത്ത അത്ഭുതം തോന്നി. ആ സനദിൽ 2 ഒപ്പുകൾ, ഒന്ന് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരെ കൂട്ടത്തിൽപ്പെട്ട 4 മദ്ഹബിലും ഫത്വ കൊടുക്കാൻ കഴിവുള്ള ശാഫിഈ, ഹനഫി, മാലിക്കി, ഹംബലി, ഈ 4 മദ്ഹബിലും ഫത്വ കൊടുക്കാൻ കഴിവുള്ള മുഫ്തി ആളം ശൈഖുനാ ആദം ഹളറത്ത് നവ്വറല്ലാഹു മർഖദഹു 62 കൊല്ലം 63 കൊല്ലം വെല്ലൂർ ബാഖിയാത്തുസ് സ്വാലിഹാത്തിൽ സേവനം നടത്തിയ മഹാനരാണ്. ആ 63 കൊല്ലം ഉറുദുവിലും അറബിയിലും അതേപോലെ തമിഴിലും ഫത്വ എഴുതിയിരുന്നത് ഒരേ ഒരു പേന കൊണ്ടാണ്. ഒരേ ഒരു പേന കൊണ്ട് ഫത്വ എഴുതിയിരുന്ന മഹാൻ, അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ആ മഹാൻ വെല്ലൂർ ബാഖിയാത്തുസ് സ്വാലിഹാത്തിൽ 63 കൊല്ലം ഇൽമു പറഞ്ഞു കൊടുത്തെങ്കിൽ അവിടുത്തെ അരുമ ശിഷ്യൻ താജുൽ ഉലമ ഈ ഉള്ളാളത്ത് 62 കൊല്ലം നിങ്ങൾക്ക് ഇൽമു പറഞ്ഞു തന്നു. ഞങ്ങൾ കേരളക്കാർക്ക് താജുൽ ഉലമയെ കിട്ടിയിട്ടില്ല, നിങ്ങൾക്കാണ് താജുൽ ഉലമയെ കിട്ടിയത്. താജുൽ ഉലമയുടെ നാട്ടിൽ കരുവന്തിരുത്തിയിൽ താജുൽ ഉലമയെ പ്രസവിക്കപ്പെട്ടത് കോഴിക്കോട്, കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ ഫറൂഖിനടുത്ത കരുവന്തിരുത്തി എന്ന് പറയുന്ന പ്രദേശത്ത് അവിടുത്തെ ജുമഅത്ത് പള്ളിയുടെ ഓരത്തുള്ള തങ്ങളകം അല്ലെങ്കിൽ മണ്ണിൽ തൊടികയകം എന്ന് പറയുന്ന ആ സ്ഥലത്താണ് താജുൽ ഉലമയെ പ്രസവിക്കപ്പെട്ടത്. 1922 മഹാനായ താജുൽ ഉലമ റബീഉൽ അവ്വൽ 25 വെള്ളിയാഴ്ച പ്രഭാതത്തോടടുത്ത സമയത്ത് അവിടെയാണ് പ്രസവിക്കപ്പെട്ടത്. ആ താജുൽ ഉലമ വെല്ലിയൂർ ബാഖിയാത്തുസ് സാലിഹാത്തിലേക്ക് പോകുന്നത് 1950-ലാണ്. 52 അവിടെ നിന്ന് സനദ് വാങ്ങിച്ച് ശൈഖുനാ ആദം ഹസ്രത്തിന്റെ ഒപ്പ് ഇപ്പോഴും താജുൽ ഉലമ ഇരുന്നിരുന്ന റൂമിൽ തൂങ്ങുന്ന സർട്ടിഫിക്കറ്റിൽ കാണാം. ശൈഖുനാ ശൈഖ് ഹസൻ ഹസ്രത്ത് നവ്വറല്ലാഹു മർഖദഹു പാപ്പനിശ്ശേരിക്കാരനായ മഹാനവറുടെയും ഒപ്പ് മായാതെ അതിൽ കിടക്കുകയാണ്. ബാക്കിയുള്ള ഒപ്പുകളൊക്കെ മാഞ്ഞുപോയി. ആ 2 ഒപ്പുകൾ അതൊരു വലിയ മഹാന്മാരുടെ ഒപ്പുകളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 52 വെല്ലൂർ ബാഖിയാത്തുസ് സ്വാലിഹാത്തിൽ നിന്ന് ഫസ്റ്റ് റാങ്കോടുകൂടെ പാസ്സായിട്ട് അന്ന് 952 ഇവിടുത്തെ ഖാദി ബഹുമാനപ്പെട്ട ഒളിമിക്കു അവറാൻ മുസ്ലിയാരാണ്. ഒളിമിക്കു അവറാൻ മുസ്ലിയാർ 35 കൊല്ലം കാസർഗോഡ് തളങ്കരയിൽ ഖാദിയായിരുന്നു. വലിയ ധീരനായ ശുജാഇയായ, കണ്ടാൽ തന്നെ പേടിപ്പെടുത്തുന്ന രൂപമുള്ള വലിയ തലയെക്കെട്ട് കെട്ടി 2 കണ്ണട വെച്ച്, ഒരു കണ്ണടയും അതിന്റെ മുകളിൽ കൂളിംഗ് ഗ്ലാസ് കണ്ണടയും വെച്ച് ഒരു പുലിയെ പോലെ സിംഹത്തെ പോലെയുള്ള പ്രകൃതിക്കാരനായിരുന്നു മഹാനായ അവറാ മുസ്ലിയാർ. ആ അവറാ മുസ്ലിയാരാണ് നിങ്ങൾക്ക് താജുൽ ഉലമയെ ഇങ്ങോട്ട് കൊണ്ടുവന്നു തന്നത്. അവറാ മുസ്ലിയാർ ഉള്ളാളത്ത് ഖാദിയായിരുന്നു. 978 വരെ മഹാനവറുകൾ ഖാദിയായിരുന്നു. കാസർഗോഡും ഖാദിയായിരുന്നു. അവർ വഫാത്തായതിനു ശേഷം 78 മുതൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമ അവിടുത്തെ വഫാത്ത് വരെ 2014 വരെ താജുൽ ഉലമ ഇവിടെ ഖാദിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടുന്ന് ജനിച്ചത് കരുവന്തിരുത്തിയിൽ നിന്നാണ്. പക്ഷെ ഉള്ളാളം തങ്ങൾ എന്ന പേരിൽ കേരളത്തിലെ ഭൂരിപക്ഷ ആളുകളും മനസ്സിലാക്കിയത് താജുൽ ഉലമ നിങ്ങളുടെ നാട്ടുകാരനാണെന്നാണ്, ഉള്ളാളത്തുകാരനാണെന്നാണ് അധിക ആളുകളും മനസ്സിലാക്കിയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 1972 സയ്യിദ് മദനി അറബി കോളേജ് ഉണ്ടാകുന്നത്. ആ 972 വരെ
മഹാനവറുകൾ ഇവിടെയുള്ള പള്ളിയിലാണ് ദർസ് നടത്തിയത്. നീണ്ട 20 കൊല്ലം താജുൽ ഉലമ പള്ളിയിലാണ് ദർസ് നടത്തിയത്. 72, 71, 72 ഈ സയ്യിദ് മദനി അറബി കോളേജ് ഉണ്ടാകുന്നത്. 1955, 56, 57 വർഷങ്ങളിൽ എന്റെ പ്രിയപ്പെട്ട പിതാവ് കുറ്റിപ്പുറം അബ്ദുൽ മുസ്ലിയാർ മംഗലാപുരത്ത് ബന്ധറിൽ സീനത്ത് ബഖ്ഷ് മസ്ജിദിൽ മുദരിസായിരുന്നു. ആ സമയത്താണ് അസ്ഹരിയ മദ്രസ 40 ദിവസത്തെ വഅദ്, ആ വഅദ് ഉദ്ഘാടനം ചെയ്തത് താജുൽ ഉലമയാണ്. 40 ദിവസത്തെ ആ വഅദിൽ 60,000 രൂപ അന്ന് പിരിഞ്ഞു കിട്ടി. ആ 60,000 രൂപ കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ മംഗലാപുരത്തെ അൽ അസ്ഹരിയ മദ്രസ ഉണ്ടാക്കിയത്. ആ സ്ഥാപനം ഇന്നും അവിടെ നിലനിന്ന് പോകുന്നു. അതുകൊണ്ട് തന്നെ ആ ബഹുമാനപ്പെട്ട പിതാവോറുകൾ മംഗലാപുരത്തും താജുൽ ഉലമ ഇവിടെയും ഉണ്ടാകുമ്പോൾ അവര് തമ്മിലുള്ള വലിയ ബന്ധം, ആ ബന്ധമാണ് ഈ ഉള്ളവനെ ഇങ്ങോട്ട് ഇപ്പോൾ കൊണ്ടുവന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. മഹാനായ താജുൽ ഉലമ അധിക സമയത്തും വഅദ് പറയുമ്പോൾ ഓതാറുള്ള ഒരു ആയത്തുണ്ട്. വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ وجعل لكم السمع والابصار والافئدة لعلكم تشكرون എന്നുള്ള ആയത്താണ് അധികവും അവിടുന്ന് സൂറത്തുൻ നഹ്ലിലെ 78ാമത്തെ ആയത്താണ് അവിടുന്ന് അധികവും ഓതാറുള്ളത്. അവിടുന്ന് ഓതാറുള്ള ഹദീസ് അദ്ദുനിയാ മൽഊനത്തുൻ മൽഊനുൻ മാ ഫീഹാ ഇല്ലാ ദിക്റല്ലാഹി വമാ വാലാ എന്നുള്ള ഹദീസാണ് അവിടുന്ന് എപ്പോഴും ഓതാറുള്ളത്. അവിടുന്ന് അധികവും ചെല്ലാറുള്ള ബൈത്ത് വമാ ബി ഹദാറുൽ മൗതി ഇന്നി ലമയ്യിതൂൻ വലാകിൻ ഹദാരി ഹർറു നാരിൻ മുലഫഈ. മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കൊലമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോ മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു ആ പദ്യങ്ങൾ വല്ലാതെ എഴുതി വെച്ചിട്ടുണ്ട്. കൊലമരത്തിലേക്ക് ഖുബൈബ് റളിയല്ലാഹു അൻഹു ആകുന്ന ചെറുപ്പക്കാരനെ കൊണ്ടുപോകുമ്പോ അതേ വഞ്ചനാപരമായി പിടിക്കപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹു, വഞ്ചനയിൽ പിടിക്കപ്പെട്ടവരാണ്, ചെറുപ്പക്കാരനാണ്. ആ ഖുബൈബ് എന്നവരെ കൊലമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോ മഹാനൗറുകൾ ഉരുവിട്ട വരികളാണ് വമാ ബി ഹദാറുൽ മൗത്ത്, എനിക്ക് മരണത്തെ പേടിയില്ല. താജുൽ ഉലമയുടെ ഭവനമായ കരുവന്തുരുത്തി വീട്ടിലെ ആ വരാന്തയിലിരുന്ന് മഹാനായ താജുൽ ഉലമ ഒരിക്കൽ ബൈത്ത് ചൊല്ലിയപ്പോ വമാ ബി ഹദാറുൽ മൗത്ത്, എനിക്ക് മരണത്തെ പേടിയില്ല. ഇന്നി ലമയ്യിതു, ഞാൻ മരിച്ചു പോകും, ഞാൻ മയ്യിത്താണല്ലോ, പക്ഷേ എനിക്ക് പേടിയുള്ളത് വലാകിൻ ഹദാരി, എനിക്ക് പേടിയുള്ളത് ഹർറു നാരിൻ മുലഫഈ, അതിശക്തമായ ചൂടുള്ള നരകമാണ്, എനിക്കതാണ് പേടിയുള്ളത്. ആ വരികൾ താജുൽ ഉലമ അവിടുത്തെ വീട്ടിൽ വെച്ച് ചൊല്ലിയപ്പോ ഈ ഉള്ളവൻ ചോദിച്ചു, എന്താണ് മുലഫഇന്റെ അർത്ഥം, എന്താണ് മുലഫഇന്റെ അർത്ഥം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നു. സുബ്ഹാനല്ലാഹ്, എല്ലാ കിതാബുകളും മനപ്പാഠമുള്ളവരാ. ഇക്കാണുന്ന സയ്യിദ് മദനി മസ്ജിദിൽ വെച്ച് മഹാനവറുകൾ ദർസ് നടത്തൽ നടന്നുകൊണ്ടാണ് ദർസ് നടത്തുക. ഒരു കിതാബും കയ്യിലില്ല, നടന്നുകൊണ്ടാണ് ദർസ് നടത്തുക. ഒരു ദിവസം കരുവന്തുരുത്തിയിലേക്ക് വന്നപ്പോ ഹിക്മ ദർസ് നടത്താൻ വേണ്ടി വന്നപ്പോ അവിടെ വെച്ച് പറഞ്ഞു, അത് ഉള്ളാളത്ത് ഉറൂസ് നടക്കുകയാണ്. ആ ഉറൂസ് നടക്കുമ്പോ എല്ലാവരുടെയും കിതാബുകൾ നിർത്തിവെച്ചു. ഞാൻ എന്റെ ദർസ് നിർത്തിയിട്ടില്ല. ഞാൻ ഉറൂസിന്റെ അന്നും ദർസ് നടത്തും. പരീക്ഷയുടെ മുമ്പ് എല്ലാ കിതാബുകളും കഴിഞ്ഞിട്ട് ഇമാം ദവ്വാനിയുടെ അഖായിദ് ജലാലിയും ഞാൻ ചൊല്ലിക്കൊടുത്തിട്ടാണ് വരുന്നത്. കടുകടുപ്പമുള്ള കിതാബാണ് ഇമാം ദവ്വാനിയുടെ അഖായിദ് ജലാലി. അത് ചൊല്ലിക്കൊടുത്തിട്ടാണ് വരുന്നത്. ഞാൻ താജുൽ ഉലമ ഇരുന്നിരുന്ന റൂമിൽ ചെന്ന് അവിടുത്തെ അലമാരി തുറന്ന് ആദ്യമായി നോക്കിയ കിതാബ്
ഇന്ന് ആദ്യമായി നോക്കിയ കിതാബ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിശുദ്ധ ഖുർആന്റെ തഫ്സീറാണ്. രണ്ടാമതായി മറിച്ചു നോക്കിയത് തുഹ്ഫത്തുൽ മുഹ്താജ് ആണ്. മൂന്നാമതായി മറിച്ചു നോക്കിയത് ഈ ദബ്ബാനിയാണ്, അഖായിദ് ജലാലിയ. ഒരു സബുക്കും ഞാൻ ഒഴിവാക്കുന്നില്ല, മുഴുവൻ സബുക്കുകളും ഞാൻ എടുക്കുന്നു. എന്നിട്ട് അതിന്റെ പുറമെ ക്ലാസ് എടുക്കുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബാഖിയാത്തുസ് സ്വാലിഹാത്തിൽ, വല്ലൂര് ബാഖിയാത്തുസ് സ്വാലിഹാത്തിൽ 7 കിതാബുകൾ മഹാനൗറുകൾ അവിടുത്തെ ഉസ്താദുമാരിൽ നിന്ന് പഠിക്കുമ്പോ 10 കിതാബുകൾ മുതഅല്ലിമീങ്ങൾക്ക് ചൊല്ലിക്കൊടുത്തിരുന്നു. അത്രക്കും കിതാബുമായി ബന്ധമുള്ളവരാ. തുഹഫ മുഴുവനും മനപ്പാടമാണ്, ഹിക്മ മുഴുവനും മനപ്പാടമാണ്. 7 കൊല്ലം താജുൽ ഉലമയിൽ നിന്ന് ഹിക്മ ഓതാൻ ഈ ഉള്ളവനക്ക് അവസരം കിട്ടി. കരുവന്തിരുത്തിയിൽ വെച്ച് അവിടുത്തെ 2 മണിക്കൂറോളം അവിടുത്തെ മുന്നിലിരുന്ന് ഹിക്മ ഓതാനുള്ള അവസരം ലഭിച്ചത് കൊണ്ട് തന്നെ 2014 റബീഉൽ ആഖിർ ശനിയാഴ്ച വൈകുന്നേരം താജുൽ ഉലമ വഫാത്താകുമ്പോ ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ഈ ഉള്ളവൻ താജുൽ ഉലമയെ കാണാൻ എട്ടിക്കുളത്തെത്തിയപ്പോ വഫാത്തിന്റെ ദിനമാണെന്ന് അവിചാരിതമായി എന്തോ ഒരു തോന്നൽ വന്നിട്ട് അങ്ങോട്ട് പോയതാണ്. അവിടെ വെച്ച് താജുൽ ഉലമയെ അവസാനമായി കാണുന്നു. വഫാത്തിന്റെ ആ ദിവസം തന്നെ 9 മണിക്ക് കാണുകയാ. പച്ചപ്പുതപ്പ് പുതച്ചുകൊണ്ട് താജുൽ ഉലമയുടെ മനോഹരമായ മുഖം കണ്ടു വല്ലാത്ത സന്തോഷിച്ച് കൂറത്തങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന താജുൽ ഉലമയെ കണ്ട് ഞാൻ എന്റെ വീട്ടിലെത്തിയപ്പോഴേക്കും താജുൽ ഉലമ വഫാത്ത എന്ന വാർത്തയാണ് കേട്ടത്. വീണ്ടും എട്ടിക്കുളത്തേക്ക് തന്നെ പോയിട്ട് അവിടുത്തെ ജനാസ കൊണ്ടുപോകുന്നത് വരെ, അവിടുത്തെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത് വരെ രാത്രി 11 മണി മുതൽ 5 മണി 6 മണി 5:30 മണിയായി ജനാസ ഇറക്കുമ്പോ അതുവരെ ഈ ഉള്ളവൻ കൂടെയുണ്ടായിരുന്നു. റഹ്മുറാഹിമായ റബ്ബ് അവിടുത്തെ ദറജ ഏറ്റി കൊടുക്കുമാറാകട്ടെ. ഈ ഉള്ളാളത്തും പരിസരത്തും കർണാടകയിലുമൊക്കെ ദീൻ പ്രചരിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന സയ്യിദാണ് മഹാനൗറുകൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ 38ാമത്തെ പൗത്രനാ. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ 5ാമത്തെ പൗത്രൻ അലി മുസദ്ദിള തങ്ങളുടെ പരമ്പരയിലൂടെ വന്ന് ജലാലുദ്ദീൻ ബുഖാരി ഹിജ്റ 800 വളപട്ടണത്ത് വന്ന ജലാലുദ്ദീൻ ബുഖാരിയുടെ പരമ്പരയിലൂടെ വന്നിട്ട് താജുൽ ഉലമ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ 38ാമത്തെ മകനാ. അവിടുത്തെ പരമ്പര അവിടുത്തെ റൂമിൽ തൂക്കി വെച്ചിട്ടുണ്ട്. 38ാമത്തെ പുത്രനാണ്. സയ്യിദാണ്, ആലിമാണ്, ശുജാഇയാണ്, വല്ലാത്ത ആബിദാണ്, വല്ലാത്ത ആശിഖാ. അവിടുത്തെ ഹദറത്തിൽ വെച്ച് ബുറുദ് ചൊല്ലിയിട്ടുണ്ട്, അവിടുത്തെ ഹദറത്തിൽ വെച്ച് മൗലിദ് ഓതിയിട്ടുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മുത്ത് റസൂലുള്ളാഹിനെ പറ്റി മദഹ് ഇങ്ങനെ പറയുമ്പോ താജുൽ ഉലമ പൊട്ടിക്കരയുന്നത് കണ്ടിട്ടുണ്ട്. വല്ലാത്ത മുഹിബ്ബാണ്, വല്ലാത്ത ധർമ്മിഷ്ഠനാ, സാലിഹീങ്ങളോട് വല്ലാത്ത ബന്ധമുള്ളവരാ. ഇങ്ങനെയുള്ള വിശേഷണങ്ങളൊക്കെ ഒത്ത വലിയ മനുഷ്യനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജ ഏറ്റി കൊടുക്കുമാറാകട്ടെ, അവിടുത്തെ ഖബർ പ്രകാശിപ്പിക്കുമാറാകട്ടെ, അവിടുത്തെ മദദ് അല്ലാഹു നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അൽ ബഖറ സൂറത്തിൽ പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, വിശുദ്ധ ഖുർആനിന്റെ സംബോധനം മനുഷ്യരെ. എന്തൊരു മനോഹരമായ സംബോധനമാണ് മനുഷ്യരെ. മുഫസ്സിരീങ്ങൾ മക്ക നിവാസികളെ എന്നൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഏ മനുഷ്യരെ, എല്ലാവരെയും അഭിസംബോധനം ചെയ്യുന്ന മനുഷ്യരെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിന് നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളെ റബ്ബിന് നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. അങ്ങനെയാണ് അല്ലാഹ് പറഞ്ഞത്. ആരാണ് റബ്ബ്? പോറ്റി വളർത്തുന്നവൻ, ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളത് തന്ന് ഈ കാണുന്ന ഓക്സിജൻ തന്ന അല്ലാഹ്,
ഈ ഉള്ളവൻ സംസാരം തുടങ്ങി. ഇനി അവസാനിക്കുന്നത് വരെ ഈ ഉള്ളവനക്ക് സംസാരിക്കാൻ നാവ് ചലിക്കണമെങ്കിൽ തുപ്പുനീര് വേണം. ആ തുപ്പുനീര് തന്ന അല്ലാഹ്, അങ്ങനെ നിങ്ങൾക്ക് വേണ്ടതൊക്കെ എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്ന അല്ലാഹ്. മുസ്ലിമീങ്ങളെ, അല്ലാഹു ചെയ്ത വലിയൊരു അനുഗ്രഹം നോക്ക് നിങ്ങൾ. ഞങ്ങളുടെ നാട്ടിൽ കേരളത്തിൽ ഇസ്ലാമിന്റെ പുറത്തുള്ള സഹോദരന്മാർ, മുസ്ലിമീങ്ങളായ സഹോദരന്മാർ അല്ലാഹ് എന്ന് പറയാൻ അവർക്ക് കഴിയില്ല. അല്ലാഹ് എന്നേ പറയൂ. അവര് ദൈവമെന്ന് പറയുന്നു. തമിഴ്നാട്ടിൽ അവർ ആരാധിക്കുന്ന സാധനത്തിന് അവർ പേര് പറയുന്നത് ആണ്ടവൻ എന്നാണ് തമിഴ്നാട്ടിൽ പറയുന്നത്. കർണാടകയിൽ എന്താ പറയാ? ദേവർ. കർണാടകയിൽ ദേവർ എന്ന് പറയുന്നു. ഉറുദുക്കാർ ഖുദ എന്ന് പറയും. ഇംഗ്ലീഷുകാർ ഗോഡ് എന്ന് പറയും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നമ്മൾ അല്ലാഹ് എന്നാണ് പറഞ്ഞത്. അത് കേരളത്തിലാവട്ടെ, കർണാടകയിലാവട്ടെ, തമിഴ്നാട്ടിലാവട്ടെ, ഡൽഹിയിലാവട്ടെ, ബംഗാളിലാവട്ടെ, ഇനി അമേരിക്കയിലാവട്ടെ, ലണ്ടനിലാവട്ടെ, ലോകത്തുള്ള ഏത് രാജ്യത്തും ഇബാദത്ത് ചെയ്യുന്നവരൊക്കെ പറയുന്നത്, ഇസ്ലാമിന്റെ ആളുകൾ പറയുന്നത് അല്ലാഹ് എന്നാണ്. ഈ പറച്ചിൽ തുടങ്ങിയത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്കാണ്. ആദം നബിയുടെ ഭാഷ സുരിയാനി ഭാഷയാണ്. ആദം നബി ഭൂമിയിൽ സംസാരിച്ച ഭാഷ സുരിയാനിയാണ്. സ്വർഗത്തിൽ ഭാഷ സംസാരിച്ചത് അറബിയിലാണ്. ആദം നബിയുടെ ഭാഷ സുരിയാനിയാണെന്ന് ഇമാം ദിമൻഹൂരി ഹാഷിയത്തുൽ മത്നുൽ കാഫിയിൽ പറഞ്ഞിട്ടുണ്ട്. ആദം നബിയുടെ ഭാഷ സുരിയാനിയാണ്. എല്ലാ പ്രവാചകന്മാരും അല്ലാഹ് എന്ന് പറഞ്ഞു. എല്ലാ മുഅ്മിനീങ്ങളും അല്ലാഹ് എന്ന് പറഞ്ഞു. എല്ലാവരും ഇസ്ലാമിന്റെ ആളുകൾ മുഴുവനും അല്ലാഹുവിനെ അല്ലാഹ് എന്നാണ് പറഞ്ഞത്. ഓരോ പ്രദേശത്തുകാർ ഓരോ രൂപത്തിൽ പറയുന്നുവെങ്കിൽ നമുക്ക് അല്ലാഹു ചെയ്ത വലിയ ഒരു നിഅമത്താണത്. ആ അല്ലാഹ് എന്നുള്ള പേരാണ് ഞാനും നിങ്ങളും ആദ്യം ചെവിട്ടിൽ കേട്ടത്. എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, അനുജത്തിമാര് മനസ്സിലാക്കട്ടെ. ഒരു കുഞ്ഞിനെ പ്രസവിക്കപ്പെട്ടാൽ ആ കുഞ്ഞിന്റെ ചെകിട്ടിൽ ആദ്യം കേൾക്കട്ടെ അല്ലാഹ് എന്നാണ്. അത് ആർക്കും ആ ബാങ്ക് കൊടുക്കാം. ശാഫിഈ മദ്ഹബ് പ്രകാരം ബാങ്ക് കൊടുക്കുന്നവൻ ആണാകാം, പെണ്ണാകാം, വലിയ അശുദ്ധിയുള്ളവളാകാം, അല്ലാത്തവളാകാം, ആർക്കും ആ ബാങ്ക് കൊടുക്കാം. എത്രത്തോളം മുസ്ലിം അല്ലാത്ത ആൾക്ക് വരെ ആ ബാങ്ക് കൊടുക്കാം. അത് ഖിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ടായിക്കൊള്ളണമെന്നുമില്ല. ആദ്യം കേൾക്കേണ്ടത് അല്ലാഹയാണ്. അത് റെക്കോർഡിംഗ് സംവിധാനത്തിലൂടെ, മൊബൈലിലൂടെ കേൾപ്പിച്ചാൽ പറ്റില്ല, മറ്റ് സംവിധാനങ്ങളോട് കേൾപ്പിച്ചാൽ പറ്റില്ല. നാവ് കൊണ്ട് ഉച്ചരിച്ചുകൊണ്ട് ആ ബാങ്ക് കേൾക്കണം. അല്ലാഹു അക്ബർ എന്നിന്റെ ബാങ്ക് ഈ ഭൂമിയിലേക്ക് വന്നപ്പോ ഞാനും നിങ്ങളും ആദ്യം ആ ബാങ്ക് കേട്ടു. അൽഹംദുലില്ലാഹ്, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി നാം വഫാത്താകുമ്പോ, മരിക്കുമ്പോ അവസാനമായി നാം ഉച്ചരിക്കുന്നതും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ അല്ലാഹ് എന്നുള്ള വാക്കാണ് ഉച്ചരിക്കുന്നത്. ഈ ഒരു പ്രത്യേകത നമുക്കേയുള്ളൂ. അല്ലാഹ് എന്നത് കേട്ടിട്ട് ഭൂമിയിലേക്ക് വന്നു. അത് ഉച്ചരിച്ചുകൊണ്ടാണ്, അവസാനം അത് ഉച്ചരിച്ചുകൊണ്ടാണ് മരിക്കുന്നത്. വലത്തേ ചവിട്ടിൽ ബാങ്ക് കൊടുക്കണം, ഇടത്തേ ചവിട്ടിൽ പ്രസവിക്കപ്പെട്ട കുഞ്ഞിന്റെ ഇടത്തേ ചവിട്ടിൽ ഇഖാമത്ത് കൊടുക്കണം. ഇത് രണ്ടും കൊടുത്തതിന്റെ ശേഷം വലത്തേ ചവിട്ടിൽ തന്നെ വീണ്ടും ഇന്നാ അൻസൽനാഹു സൂറത്ത് ഓതി കൊടുക്കണം. അതോടുകൂടെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി കൊടുക്കണം. മഹാന്മാരായ ഫുഖഹാക്കൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം എന്നുള്ള ആയത്തും ഓതി കൊടുക്കൽ സുന്നത്താണ്. സഹോദരിമാരെ ശ്രദ്ധിക്കണം. പ്രസവിക്കപ്പെട്ട ഉടനെ കുഞ്ഞിന്റെ ചെകിട്ടിൽ ഓതി കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഈ രൂപത്തിലാണ് ഫുഖഹാക്കൾ പറഞ്ഞിട്ടുള്ളത്. ശാഫിഈ ഫുഖഹാക്കൾ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ജല്ല ജലാലുവായ അല്ലാഹ് രണ്ട് ലാമാണത്. രണ്ട് ലാമാണ്. ലാമിന്റെ മഖ്റജാണ് അതിന്റെയും മഖ്റജ്. രണ്ട് ലാം കൂടിയതാണ്. അതിന്റെ ശേഷം ഹാ ഉണ്ട്. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്
എന്നുള്ള ഹാ ഉച്ചരിച്ചെങ്കിലേ കലിമ പൂർത്തിയാവുകയുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഹാ ഉച്ചരിക്കണം, അപ്പോഴേ കലിമ പൂർത്തിയാവുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു ഖുർആനിൽ പറയുന്നു, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾക്ക് വെള്ളം തരുന്ന അല്ലാഹ്, ആ അല്ലാഹ്ക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. അല്ലദീ ഖലഖകും, ആ റബ്ബാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വല്ലദീന മിൻ ഖബലികും, നിങ്ങളെ മുമ്പുള്ള ആളുകളെയും സൃഷ്ടിച്ചത് ആ അല്ലാഹുവാണ്. ആ അല്ലാഹുവിനിക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ് അത് പറയുന്നത്. നിങ്ങൾക്ക് തഖ്വയുണ്ടാകാൻ വേണ്ടിയാണ്. എന്നിട്ട് തുടർന്ന് അല്ലാഹു പറയുകയാണ്, അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശാ, ഈ കാണുന്ന ഭൂമി പരവതാനി പോലെ അല്ലാഹു നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നു. നിങ്ങൾക്ക് താമസിക്കാൻ, നിങ്ങൾക്ക് വേണ്ട പോലെ വിശ്രമിക്കാൻ അല്ലാഹു പരവതാനി പോലെ ഭൂമിയെ അല്ലാഹു സൃഷ്ടിച്ചു തന്നു. ഭൂമി സൃഷ്ടിച്ചവൻ ഞാനാണെന്ന് ഇന്നേ വരെ ഒരാളും അവകാശപ്പെട്ടിട്ടില്ല. ഫിർഔൻ ഞാൻ വലിയ റബ്ബാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഭൂമി ഉണ്ടാക്കിയത് ഞാനാണെന്ന് പറഞ്ഞിട്ടില്ല. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശാ വസ്സമാഅ ബിനാ. സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ കാണുന്ന രൂപത്തില്, നമുക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ അല്ലാഹു ആകാശത്തെ സംവിധാനിച്ചു തന്നു. ആകാശം സൃഷ്ടിച്ചത് ഞാനാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇന്നേ വരെ ആ അവകാശവാദന്മാരും ഉന്നയിച്ചിട്ടില്ല. അത് ഉണ്ടാക്കിയത് അല്ലാഹുവാണ്. അതേ വഅൻസല മിനസ് സമാഇ മാഅ, ആകാശത്തിൽ നിന്ന് അല്ലാഹു, അല്ലെങ്കിൽ മേഘത്തിൽ നിന്ന് അല്ലാഹു മഴ വർഷിപ്പിച്ചു തന്നു. അങ്ങനെ മഴ വർഷിപ്പിച്ചു തന്ന് ആ മഴ ഭൂമിയിലേക്ക് ശക്തമായ രൂപത്തിൽ എത്തിയിട്ട് ആ മഴയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷിക്കാനുള്ളത് ഉണ്ടാക്കി തന്നു. ഇതൊക്കെ തന്ന അല്ലാഹുവിനിക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്യുവീൻ. മിനിങ്ങളെ, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് ഇബാദത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു. അല്ലാഹുവിന്റെ റസൂലാണ് അല്ലാഹനെ പറ്റി പഠിപ്പിച്ചു തന്നത്. അല്ലാഹുവിനെ സംബന്ധിച്ച് നമുക്ക് അറിവ് നൽകിയത് മുത്ത് റസൂലുള്ളാഹിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ജല്ല ജലാലുവായ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ അവസരം കിട്ടുന്നത് അത് ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. താജുൽ ഉലമാക്ക് വലിയ ഇഷ്ടമുള്ള കിതാബാണ് ഹിക്മ. ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി തങ്ങൾ എഴുതിയ മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി, അതേ അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായ ഇമാം ഷാദുലി തങ്ങളുടെ ശിഷ്യനാണ് അബുൽ അബ്ബാസുൽ മുർസി. അവരുടെ ശിഷ്യനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി തങ്ങൾ എഴുതിയ ഹിക്മ താജുൽ ഉലമക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അവിടെ നിന്ന് കരുവന്തിരുത്തിയിൽ നിന്ന് ദർസ് നടത്തിയിരുന്നത് അതേ കിതാബാണ്. പ്രിയപ്പെട്ടവരെ, അതിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, മോനെ, നിനക്ക് നിസ്കരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടോ? നിനക്ക് നോമ്പ് നോൽക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടോ? നിനക്ക് ഖുർആൻ ഓതാൻ അവസരം കിട്ടിയിട്ടുണ്ടോ? നിനക്ക് തസ്ബീഹ് ചൊല്ലാൻ അവസരം കിട്ടിയിട്ടുണ്ടോ? അത് ഏറ്റവും വലിയ നിഅമത്താ, അത് ഏറ്റവും വലിയ അനുഗ്രഹമാ. ജല്ല ജലാലുവായ അല്ലാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യാനുള്ള അവസരം അത് വലിയ അവസരമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സൂചി എടുത്ത് ആ സൂചി കൊണ്ട് നമ്മുടെ കൈവിരലിൽ ഒന്ന് കുത്തിയിട്ട് ആ സൂചിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തങ്ങൾ, രക്തത്തിന്റെ ചെറിയ കണിക, ആ സൂചിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തത്തിന്റെ ചെറിയ കണിക, ആ കണികയിൽ 50,000 ചുവന്ന രക്താണുക്കളുണ്ട്. ആ ഒരു തുള്ളി രക്തത്തിൽ 50,000 ചുവന്ന രക്താണുക്കളുണ്ട്. ആരാണ് ആ രക്തത്തിൽ ഈ അണുക്കൾ സംവിധാനിച്ചതാരാ? സുബ്ഹാനല്ലാഹ്, നമ്മുടെ തല മുതൽ കാലുവരേക്കും എത്ര രോമങ്ങളുണ്ട്. ഈ രോമങ്ങളെ സംവിധാനിച്ചതാരാ? ഒരു രോമം പോലും മനുഷ്യനിക്ക് ഇന്നേ വരെ നിർമ്മിക്കാൻ കഴിഞ്ഞില്ല. ഒരു തുള്ളി രക്തം പോലും മനുഷ്യനിക്ക് ഇന്ന് വരെ നിർമ്മിക്കാൻ കഴിഞ്ഞില്ല. അല്ലാഹു നിർമ്മിച്ച രക്തത്തിന്റെ ഗ്രൂപ്പ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വരെ മനുഷ്യനിക്ക് കഴിഞ്ഞില്ല. പോസിറ്റീവ് നെഗറ്റീവ് ആക്കാനോ എ ആക്കാനോ ഒന്നും കഴിഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്, മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു,
ഏറ്റവും വിവരമില്ലാത്തവൻ മനുഷ്യനാണ്. അള്ളാഹുവിനെ പറ്റി വിവരമില്ലാത്തവൻ മനുഷ്യനാണ്. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യന്റെ പിതാവ് കുരങ്ങാണെന്ന് പറഞ്ഞത്. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ താമസിച്ചിരുന്ന കുരങ്ങാണെന്ന് പറഞ്ഞു. ഈയിടെ ഒരു ഡോക്ടർ എഴുതിയ പുസ്തകത്തിൽ ഞാൻ വായിച്ചു, ആ കുരങ്ങ് മനുഷ്യന്റെ രക്തഗ്രൂപ്പ് O പോസിറ്റീവ് ആയിരുന്നു എന്ന് വായിച്ചു. സുബ്ഹാനല്ലാഹ്, അയാൾക്ക് എങ്ങനെയാ അത് മനസ്സിലായത്? ആ കുരങ്ങിന്റെ രക്തം ഏത് ലാബോറട്ടറിയിൽ കൊണ്ടിട്ടാണ് പരിശോധിച്ചത്. ആ മനുഷ്യപിതാവെന്ന് അവർ അവകാശപ്പെടുന്ന കുരങ്ങിന്റെ രക്തത്തിന്റെ ഗ്രൂപ്പ് O പോസിറ്റീവ് ആയിരുന്നത്ര എന്ന് പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. നമ്മൾ പറയുന്നത് ആധുനിക മനുഷ്യന്റെ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആദം നബി ഭൂമിയിലേക്ക് വന്നിട്ട് മഹാനായ സൈനി ദഹലാൻ തന്റെ അൽ ഫതുഹാത്തുൽ ഇസ്ലാമിയിൽ പറഞ്ഞത് അടിസ്ഥാനത്തിൽ 7000 ചില്ലാനം വർഷങ്ങളെ ആയിട്ടുള്ളൂ. 7447 വർഷങ്ങളെ ആയിട്ടുള്ളൂ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വന്നിട്ട്. അതിന് മറ്റൊരു ചരിത്രമാണ്. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നത്, ജല്ല ജലാലുവായ അല്ലാഹുവാണ് എല്ലാം തന്നത്. സുബ്ഹാനല്ലാഹ്, ഒരു തുള്ളി വെള്ളം പോലും നിർമ്മിക്കാൻ മനുഷ്യനായില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ കാണുന്ന 5 വിരലുകൾ, ഓരോ വിരലിലും അല്ലാഹു 3 വിയ്യാവൂര് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. 1, 2, 3. ഒരു വിരലിൽ 3 വിയ്യാവൂരിയുണ്ട്. 5 വിരലിൽ 15 വിയ്യാവൂരിയുണ്ട്. ഇതിൽ 1 ഡാമേജ് ആയാൽ, 1 കേടുവന്നാൽ അതിന് സ്പയറായി ലോകത്ത് ഒരു വിരല് പോലുമില്ല. എല്ലാ പാർട്സുകൾക്കും സ്പെയർ ഉണ്ടെങ്കിൽ മനുഷ്യന്റെ പാർട്സുകൾക്ക് സ്പെയർ ഇല്ല. വൃക്ക കേടുവന്നാൽ വൃക്ക തന്നെ നിർമ്മിക്കണം. കണ്ണ് കേടുവന്നാൽ കണ്ണ് തന്നെ വേണം. അല്ലാഹു ഉണ്ടാക്കിയതല്ലാതെ മറ്റ് ഫിറ്റിംഗ്സുകളൊന്നും സൂട്ടല്ല. അതുകൊണ്ടാണ് റബ്ബ് പറയുന്നത്, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നിങ്ങൾക്ക് വെള്ളം തരുന്ന, നിങ്ങൾക്ക് ഓക്സിജൻ തരുന്ന. സുബ്ഹാനല്ലാഹ്, ഓക്സിജൻ സിലിണ്ടറിന് ഡൽഹിയിൽ തിരക്ക് കൂടിയിരുന്ന മനുഷ്യന്മാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കണ്ടില്ലേ? കൊറോണ കാലത്ത് അതിനു വേണ്ടി തിരക്ക് കൂടിയിരുന്ന ആളുകളെ കണ്ടില്ലേ? ജല്ല ജലാലുവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശ്വസിക്കുവാനുള്ള, നമുക്ക് വേണ്ട എല്ലാവിധ ഓക്സിജനുകളും ഇവിടെ സംവിധാനിച്ചു. ഇതൊക്കെ ചെയ്ത അല്ലാഹ്, ആ അല്ലാഹുവിനിക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്യുവീൻ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു പറയുന്നത്, നമുക്ക് ഇബാദത്ത് ചെയ്യാൻ അവസരം കിട്ടിയാൽ, നിസ്കരിക്കാൻ അവസരം കിട്ടിയാൽ, നല്ലതൊക്കെ ചെയ്യാൻ അവസരം കിട്ടിയാൽ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിനോളം ഒരു നിഅമത്ത് വേറെയില്ല. അതിനോളം ഒരു നിഅമത്ത് വേറെയില്ല. 1000 റക്അത്ത് നിസ്കരിച്ചിരുന്നു മഹാനായ ആമിർ ഇബ്നു അബ്ദുല്ലാഹിൽ അത്ബരി അൽ ബസരി റളിയല്ലാഹു അൻഹു. 1000 റക്അത്ത് ഒരു ദിവസം നിസ്കരിച്ചിരുന്നു ആമിർ ഇബ്നു അബ്ദുല്ലാഹിൽ അത്ബരി അൽ ബസരി. മഹാനായ കൈപ്പറ്റ മമ്മൂട്ടി മുസ്ലിയാർ ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദിന്റെ ഉസ്താദായ മുർഷിദ് തുല്ലാബ് എന്ന് പറയുന്ന കിതാബിനിക്ക് ശറഹ് എഴുതിയ കൈപ്പറ്റക്കാരൻ, മലപ്പുറം ജില്ലയിലെ കൈപ്പറ്റക്കാരൻ മമ്മൂട്ടി മുസ്ലിയാർ, അവിടുത്തെ മുർഷിദിന്റെ ഹാഷിയിൽ 9 ഔലിയാക്കന്മാരെ പേരെഴുതി വെച്ചിട്ടുണ്ട്. മോനെ, നിന്റെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഈ 9 ഔലിയാക്കന്മാരെ തവസ്സുലാക്കി നീ ദുആ ചെയ്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. തവസ്സൽ ഇലർ റഹ്മാനി ഫീ കുല്ലി ഹാജതി തറുമു ഖലാഹാ ബിൽ കിറാമി ദവിസ് സുഹുദി ഉവൈസും വമഅറൂഫുർ റബീഉ വഹാരിമു യലിൽ ഹസനുൽ ബസരിയു അമീറു ദുർഫിദി അബു മുസ്ലിമിൽ ഖൗലാനു മസ്റൂഖു അസ്വദു തമാമുസ് സുഖാത്തിസ് ദീനാ ദവിൽ മജ്ദി
ഈ മഹാന്മാരെ പേരെഴുതി കഫംപുടയിൽ വെച്ചാൽ അവിടുന്ന് മുങ്കറിനെ കീറി ചോദിക്കുമ്പോ മറുപടി പറയാൻ കഴിയുമെന്നും മഹാനൗറുകൾ ആ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. തഖ്വയുടെ ബാബിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. മഹാനൗറുകൾ പറയുന്നു 19 ഔലിയാക്കന്മാർ, ആ ഔലിയാക്കന്മാരിൽപ്പെട്ട ആമിർ ഇബ്നു അബ്ദുല്ലാഹി അത്ബരി അൽ ബസരി കാന യുസല്ലി ഫീ കുല്ലി യൗമിൻ അൽഫ റകഅത്ത്, എല്ലാ ദിവസവും 1000 റകഅത്ത് നിസ്കരിച്ചിരുന്നു. എങ്ങനെയാണ് അവർക്ക് കഴിഞ്ഞിരുന്നത് അറിയില്ല. അതിൽ വല്ലാത്ത അഭിമാനം കൊണ്ടിരുന്നു. താജുൽ ഉലമ വിത്ർ 11 റകഅത്ത് എല്ലാ ദിവസവും നിസ്കരിക്കും. റമദാനിക്കും അല്ലാത്തപ്പോഴും 11 റകഅത്ത് നിസ്കരിക്കും. 15-20 ജുസ് അവിടെ പ്രായമുള്ള സമയത്ത് ഒരു ദിവസം രാവിലെ റമദാനിക്ക് 15-20 ജുസുകൾ ഒരൊറ്റ ഇരുത്തം ഇരുന്ന് താജുൽ ഉലമ ഓതും. ശറഫൽ അനാം മൗലിദ് മുഴുവനും ഓതും. ഇങ്ങനെ ദുഹാ 8ഉം 12ഉം ഒക്കെ നിസ്കരിക്കും. എല്ലാം പരിപൂർണമായി ചെയ്യുന്നവരായിരുന്നു. പ്രിയപ്പെട്ടവരെ, അല്ലാഹു ചെയ്യുന്ന നിഅമത്തുകളെ കൂട്ടത്തിൽ വലിയ നിഅമത്താണ് ഈ ലോകം പടച്ചു പരിപാലിക്കുന്ന അല്ലാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യുവാൻ നൽകുന്ന അവസരമെന്ന് നമ്മൾ മനസ്സിലാക്കണേ. ആ ഇബാദത്തിന്റെ സൗന്ദര്യം എന്താ? ഇബാദത്തിന്റെ സൗന്ദര്യം എന്താ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുത്ത് റസൂലുള്ളാഹി പറയുകയാ, ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇമാം ഇബ്നു അബ്ബാസ് തന്റെ ഹാശിയത്തുൽ ഹികമിൽ ഈ ഹദീസ് എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, റസൂലുള്ളാഹി പറഞ്ഞിരിക്കുന്നു, ലാ യകുൻ അഹദുകും കൽ അബ്ദി സൂ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ, നിങ്ങളാരും തന്റെ ഒരു സൂആയ മോശക്കാരനായ ചീത്തയായ ഒരടിമയെ പോലെ ആകല്ല. ഒരു സൂആയ മോശക്കാരനായ ചീത്തയായ ഒരടിമയെ പോലെ ആകല്ല. എന്താണ് അവന്റെ ചീത്ത സ്വഭാവം? എന്താണ് അവന്റെ വിടക്ക് മോശമായ സ്വഭാവം? എന്താണ്? ഇൻ ഖാഫ അമില, അവൻ തന്റെ യജമാനനെ പേടിച്ചാൽ നല്ലപോലെ പണിയെടുക്കും. യജമാനനെ പേടിച്ചാൽ നല്ലപോലെ പണിയെടുക്കും. ഇതുപോലെ നരകത്തെ പേടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അല്ലാഹുവിന്റെ അദാബ് പേടിച്ചത് കൊണ്ടോ നീ ഇബാദത്ത് ചെയ്യില്ല. തുടർന്ന് കൊണ്ട് റസൂലുള്ളാഹി പറയുന്നു, വലാക്കൽ അജീരി സൂഈ. മുസ്ലിമീങ്ങളെ, നിങ്ങളാരും ചീത്ത മോശമായ തൊഴിലാളിയെ പോലെ, കൂലിക്കാരനെ പോലെ ആകല്ല. ഇല്ലം യുഅത്തൽ അജ്റ ലം യഅമൽ, അവനക്ക് പ്രതിഫലം കിട്ടിയിട്ടില്ലെങ്കിൽ, ശമ്പളം കിട്ടിയിട്ടില്ലെങ്കിൽ, അവനക്ക് കാശ് കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ പണിയെടുക്കൂല. അതുപോലെയുള്ള തൊഴിലാളിയെ പോലെ ആകല്ല. അഥവാ റബ്ബ് സ്വർഗം കൊടുക്കുന്നില്ലെങ്കിൽ, അല്ലാഹു പ്രതിഫലം കൊടുക്കുന്നില്ലെങ്കിൽ ഇബാദത്ത് ചെയ്യാത്ത രൂപമുണ്ടാകല്ല. ഇത് വിശദീകരിച്ചുകൊണ്ട് മഹാനൗറുകൾ പറയുന്നുണ്ട്. മഹാനായ വഹബ് ഇബ്നു മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു സബൂറിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണി, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് അല്ലാഹു അവതരിപ്പിച്ച സബൂറിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണി. അതെന്താണെന്നറിയോ? അല്ലാഹു പറയുകയാണ്, ഏ മനുഷ്യരെ, നിങ്ങളാവരും അക്രമികളാവരുത്, നിങ്ങളാവരും ദുൽമ ചെയ്യുന്നവരാകരുത്. ഞാൻ സ്വർഗത്തെ പടച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യൂലേ? അല്ല ചോദിക്കുകയാണ്, സ്വർഗം ഞാൻ സൃഷ്ടിച്ചതല്ലേ? നരകം ഞാൻ സൃഷ്ടിച്ചതല്ലേ? ആ സൃഷ്ടിക്ക് വേണ്ടിയാണോ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്? ഞാൻ സ്വർഗം സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യൂലേ? ഞാൻ നരകം സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ ആ നരകത്തെ പേടിച്ച് നിങ്ങൾ ഇബാദത്ത് ചെയ്യൂലേ? സ്വർഗവും നരകവും ഒക്കെ പിന്നീട് വന്നതല്ലേ? അതല്ലാഹു സൃഷ്ടിച്ചതല്ലേ? പിന്നെന്താണ് ഇബാദത്തിന്റെ സൗന്ദര്യം? അവിടെയാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ വഅദിന്റെ വിഷയം ഇതാണ്. എന്താണ് ഇബാദത്തിന്റെ സൗന്ദര്യം? ഞാൻ ആദ്യം പറഞ്ഞു, ഇബാദത്ത് ചെയ്യൽ അല്ലാഹു ചെയ്ത ഏറ്റവും വലിയ നിഅമത്താണ്. ജല്ല ജലാലുവായ അല്ലാഹുവിന്റെ മുന്നിൽ നിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്,
ഈ നൃത്തത്തിൽ കൈപൊക്കുമ്പോ കൈയിന്റെ 5 വിരലുകൾ നിവർത്തിയാണ് പിടിക്കേണ്ടത്, വിടർത്തിയാണ് പിടിക്കേണ്ടത്. ഇങ്ങനെ കൂട്ടിപ്പിടിച്ചുകൂടാ, നിവർത്തി പിടിക്കണം. ഈ 2 തള്ളവിരലുകൾ ചെവിക്കുന്നിയോട് നേരിട്ടുകൊണ്ട് ഇങ്ങനെയാണ് കൈ പൊക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു കീഴടങ്ങലാ. നിങ്ങൾ കണ്ടില്ലേ, ഇസ്രയേലിന്റെ കപ്പല് യമനിലെ ഹൂത്തികൾ തടഞ്ഞപ്പോ, യമനിലെ ഹൂത്തികൾ ആ ഇസ്രയേലിന്റെ കപ്പല് തടഞ്ഞപ്പോ നമ്മൾ ആരെയും പിന്തുണക്കുകയോ എതിർക്കുകയോ ചെയ്യുകയല്ല. സംഭവം പറയുകയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഹെലികോപ്റ്ററിൽ ഒരു ഹൂത്തി പടയാളി കപ്പലിലേക്ക് ഇറങ്ങുകയാണ്. ഹൂത്തി പടയാളി ഹെലികോപ്റ്റർ ഇങ്ങനെ താഴ്ന്നിറങ്ങി അതിൽ നിന്ന് ചാടിയിറങ്ങി അവന്റെ കയ്യിലുള്ള AK-47 റൈഫിളുമായി ഇങ്ങനെ ഓടുകയാണ്. അവൻ ഓടിയിട്ട് നേരെ അതുകൊണ്ടൊരു കുത്തു കൊടുക്കുന്നു, ക്യാപ്റ്റന്റെ റൂമിൽ ഒരു കുത്തു കൊടുക്കുന്നു. ആ കഥകൾ മലക്കെ തുറന്നപ്പോൾ ഈ റൈഫിൾ ക്യാപ്റ്റന്റെ മുന്നിലേക്ക് ചൂണ്ടിയപ്പോ ക്യാപ്റ്റൻ കൈപൊന്തിച്ച് കീഴടങ്ങുകയാ. ക്യാപ്റ്റൻ കൈപൊന്തിച്ച് കീഴടങ്ങുന്നത് ഞാനും നിങ്ങളും കണ്ടതാണ്. അവിടെയാണ് പ്രിയപ്പെട്ടവരെ 17 റക്അത്ത് അല്ലാഹുവിന്റെ മുന്നിൽ നിസ്കരിക്കുന്ന ഞാനും നിങ്ങളും അല്ലാഹുവിന്റെ മുന്നിൽ കീഴടങ്ങുകയാ. ഇങ്ങനെ തന്നെ കൈപൊന്തിച്ചോളണം. ഇങ്ങനെയാണ് മുത്തുനബി പൊന്തിച്ചത്. അതിങ്ങനെ തന്നെ കൈപൊന്തിച്ചോളണം. കൈപൊന്തിക്കേണ്ട 5 സ്ഥലങ്ങളാണ് നിസ്കാരത്തിലുള്ളത്. 6ാമത്തെ സ്ഥലത്ത് കൈപൊന്തിച്ചാൽ 3 അനക്കം തുടർച്ചയായി വന്നാൽ നിസ്കാരം ബാത്തിലായി പോകും. അത് പാടില്ലാത്തതാണ്. 1ാമത്തെ റക്അത്തിൽ നിന്ന് 2ാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ കൈപൊക്കിക്കൂടാ. 3ാമത്തെ റക്അത്തിൽ നിന്ന് 4ാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ കൈപൊക്കിക്കൂടാ. അങ്ങനെ പൊക്കിയാൽ 3 അനക്കം തുടർച്ചയായി വന്നാൽ നിസ്കാരം ബാത്തിലായി പോകും. എനിക്കറിവില്ല എന്ന് പറഞ്ഞിട്ട് റബ്ബിന്റെ മുന്നിൽ പരാതി പറയാൻ പറ്റില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ മുന്നിൽ ഞാനും നിങ്ങളും കീഴൊതുങ്ങുകയാണ്. ഈ നിസ്കാരം കാണിച്ചു കൊടുത്തതാരാ? ഈ നിസ്കാരം കാണിച്ചു കൊടുത്തതാരാണ്? മുത്തുനബിക്ക് ജിബ്രീലല്ലേ കാണിച്ചു കൊടുത്തത്. റജബ് 27 പകലിൽ മുത്തുനബി ഇസ്റാ നടത്തിയിട്ട് അതേ വസറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദജിം മിനൽ ളുലമി വബിത്ത തർഖാ ഇലാ അനിൽത മൻസിലതൻ മിൻ ഖാബി ഖൗസൈൻ ലം തുദ്റക് വലം തറുമി. എത്ര മനോഹരമാണ് ആ വരികൾ, എത്ര അർത്ഥവത്താണ് ആ വരികൾ. അതേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം 3 മണിക്കൂർ കൊണ്ട് എല്ലാം ചുറ്റി സഞ്ചരിച്ചു വന്നില്ലേ, എല്ലാം കണ്ടു വന്നില്ലേ. അതെ, 5 നേരത്തെ നിസ്കാരവുമായി വന്നിട്ട് അന്ന് സുബ്ഹി റസൂലുള്ളാഹി നിസ്കരിച്ചില്ല. റജബ് 27 സുബ്ഹി നിസ്കരിച്ചില്ല. നിസ്കാരം തുടങ്ങിയത് ളുഹർ മുതൽക്കാണ്. നിസ്കാരം തുടങ്ങിയത് ളുഹർ മുതൽക്കാണ്. അതുകൊണ്ടാണ് ളുഹറിന് ലഹറ എന്ന് ഭൂമിയിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ട നിസ്കാരം എന്ന അർത്ഥമുള്ള ളുഹർ എന്നുള്ള പേര് വന്നത്. ഭൂമിയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട നിസ്കാരം ളുഹർ ആയതുകൊണ്ടാണ് ളുഹർ എന്നുള്ള പേര് വന്നത്. അങ്ങനെയാണ്. എന്തേ മുത്തുനബി സുബ്ഹി നിസ്കരിക്കാതിരുന്നത്? എങ്ങനെ നിസ്കരിക്കേണ്ടതെന്ന് അറിയില്ല. എങ്ങനെ നിസ്കരിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇവിടെയാണ് മുസ്ലിമീങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടിയാൽ പോരാ, എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടിയാൽ പോരാ. കൈ പൊന്തിക്കേണ്ടിടത്തൊക്കെ എങ്ങനെയാണ് പൊന്തിക്കേണ്ടത്, എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് റുക്കൂ ചെയ്യേണ്ടത്. അല്ലമനാ റസൂലുള്ളാഹ് നൂറൽ ഹുദാ ലൗലാക ലം നകുൻ നഹ്തദീ വമാ ഇന്ന റാഹദൻ بغيرك يقتدي يا رسول الله. തങ്ങളെങ്ങാനും പ്രവാചകനായി വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ അറിയുമോ? ഞങ്ങൾക്ക് അല്ലാഹുവിനെ അറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് 1000 സ്വലാത്തും സലാമും അർപ്പിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാം അവിടുന്ന് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് അങ്ങനെ തന്നെ നിസ്കരിച്ചോളണേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മഹാഭാഗ്യം ലഭിച്ചവരാണ് നമ്മള്. അതേ, നമ്മളെപ്പോലെ ഈ തെറ്റിത്തടം ഭൂമിയിൽ വെച്ച്, കൈകൾ വെച്ച്, 7 അവയവങ്ങൾ വെച്ച്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റിലാക്സ് ആയിക്കൊണ്ട് ഒരു പരുന്ത് വന്ന് ലാൻഡ് ചെയ്യുന്നത് പോലെ, ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നത് പോലെ സുജൂദ് ചെയ്യണം. അങ്ങനെ സുജൂദ് ചെയ്യുന്നവർ, അങ്ങനെ ശിരസ് നമിക്കുന്നവർ ഈ ഭൂമിയിൽ നമ്മൾ മാത്രമാ. 17 തവണ ഒരു ദിവസം അല്ലാഹു സുജൂദ് ചെയ്ത റബ്ബിന്റെ മുന്നിൽ അല്ലാഹുവിനെ വാഴ്ത്തി സുബ്ഹാൻ റബ്ബിയൽ അളീം ബിഹംദിഹി, സുബ്ഹാൻ റബ്ബിയൽ അലാ ബിഹംദിഹി എന്ന് പറഞ്ഞിട്ട് റബ്ബിനെ വാഴ്ത്താൻ ഭാഗ്യം ലഭിച്ചവരാണ് ഞാനും നിങ്ങളും. ആ ഇബാദത്തിന്റെ സൗന്ദര്യം എന്താ? അതാണ് മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞത്, മൻ അബദഹു ലിശൈഇൻ യർജൂഹു മിൻഹു. ആരെങ്കിലും അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്താൽ, അല്ലാഹുവിൽ നിന്ന് വല്ലതും പ്രതീക്ഷിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്താൽ, ഔ ലിയദ്ഫഅ ബിതാഅതിഹി ഉറൂദൽ ഉഖൂബതി അൻഹു, അല്ലെങ്കിൽ അല്ലാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇബാദത്ത് ചെയ്താൽ, ഫമാ ഖാമ ബിഹഖ്ഖി ഔസാഫിഹി, റബ്ബിന്റെ ഗുണവിശേഷണങ്ങളോടുള്ളൊരു കടപ്പാട് നമുക്കുണ്ട്. ആ ഗുണവിശേഷണങ്ങൾ അനുസരിച്ചുകൊണ്ട് അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്തിട്ടില്ല. ഒരൊറ്റ കാര്യം കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മഹാനായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു, ഞാൻ നേരത്തെ പറഞ്ഞ 9 ഔലിയാക്കന്മാരിൽപ്പെട്ട ആളാണ് മഅറൂഫുൽ ഖർഖി. ആ 9 ഔലിയാക്കന്മാരിൽപ്പെട്ട ഒന്നാമത്തെ ആൾ ഉവൈസുൽ ഖർനിയാണ്. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു മനുഷ്യൻ. ഉവൈസുൽ ഖർനി തങ്ങള് മുത്തുനബിന്റെ കാലത്ത് യമനിൽ ജീവിച്ചു. മുത്തുനബിനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു. പക്ഷേ മദീനയിലേക്ക് പോയില്ല. എന്തേ മദീനയിലേക്ക് പോകാത്തത്? അന്ത ഫിൽ കുല്ലി ജമീലു വജമാലു യാ മുതഈ അന്ത മുബറഉം മിൻ കുല്ലി ഐബി കന്നക ഖുലിഖത കൈഫ തശാഉ. എല്ലാവിധ സൗന്ദര്യവുമുള്ള, എല്ലാവിധ ജമാലുമുള്ള മുത്ത് റസൂലുള്ളാഹ്, അവിടുത്തെ സൗന്ദര്യം കണ്ട് ആസ്വദിച്ചിട്ട് സഹാബത്തിന് മതി വന്നിട്ടില്ല. അവിടുത്തെ വിയർപ്പ് തുള്ളികൾ വരെ കസ്തൂരിയേക്കാൾ മണമുള്ളതാണ്. അവിടുത്തെ മൂത്രം അത് ഭൂമി കുടിച്ചു കളയുന്നു. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെയുള്ള ഒരാൾ ഭൂമിയിൽ ജീവിച്ചിട്ടില്ല. അൽ ഇൻസാനുൽ കാമിലായ മുത്ത് റസൂലുള്ളാഹിനെ ഒരു നോക്ക് കാണാനുള്ള വല്ലാത്ത ആഗ്രഹം ഉവൈസുൽ ഖർനി തങ്ങൾക്കുണ്ടാഞ്ഞിട്ടല്ല, പക്ഷേ ഉമ്മയെന്ന് പറയുന്ന തന്റെ പെറ്റുമ്മയെ നോക്കേണ്ടതിനാൽ, പരിപാലിക്കേണ്ടതിനാൽ പോകാൻ കഴിഞ്ഞില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് മുത്ത് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, ഉവൈസ് വരും, ഉവൈസ് വരും, ഉവൈസിനെ കൊണ്ട് നിങ്ങൾ ദ്വാരപ്പിക്കണമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് മുത്തുനബി പറഞ്ഞു. അതുകൊണ്ട് തന്നെ യമനിൽ നിന്ന് ഹജ്ജിന് വരുന്ന ആളുകളോടൊക്കെ ചോദിക്കും, അഫീക്കും ഉവൈസ്, അഫീക്കും ഉവൈസ്, നിങ്ങളിൽ ഉവൈസ് ഉണ്ടോ, ഉവൈസ് ഉണ്ടോ എന്ന് ചോദിച്ച് ഒരു ദിവസം ഉവൈസുൽ ഖർനി തങ്ങളെ കണ്ടിട്ട് മുഖത്തോട് മുഖം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു ഉമ്മ ഉണ്ടായിരുന്നില്ലേ? നാം, ഉമ്മയുണ്ടായിരുന്നു. നിങ്ങൾക്ക് ബറസുണ്ടായിരുന്നില്ലേ? വെള്ളപ്പുണ്ടായിരുന്നില്ലേ? ഉണ്ട്. അതൊക്കെ ശിഫയായില്ലേ? അതേ, ശിഫയായി. ഒരു കോയൻസ്, ഒരു ദീനാർ, ഒരു ദിർഹമിന്റെ ആ വട്ടത്തിലുള്ള സ്ഥലമൊഴികെ ബാക്കിയുള്ളതൊക്കെ ശിഫയായില്ലേ? അതേ, ശിഫയായിട്ടുണ്ട്. അതുകൊണ്ട് ഉവൈസ്, എനിക്ക് വേണ്ടി ദുആറക്കണേ, ഇസ്തഗ്ഫിർലി, എനിക്ക് വേണ്ടി ദുആറക്കണേ എന്ന് പറഞ്ഞപ്പോ ഉവൈസുൽ ഖർനി ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മുന്നിൽ വിനയാന്വിതനായി പറയുകയാണ്, അങ്ങേക്ക് വേണ്ടി ദ്വാരക്കുകയോ? രണ്ടാമത്തെ ഖലീഫയാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. ഒരു ഭാഗത്തിലൂടെ പോകുമ്പോ പിശാച് തോറ്റോടുകയാണ്, ഇബ്ലീസ് തോറ്റോടുകയാണ്. അത്രക്കും ധൈര്യമുള്ള ശുജാഇയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഉവൈസുൽ ഖർനി മടിച്ചു നിന്നപ്പോ പറഞ്ഞു, മുത്ത് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കൊണ്ട് ദ്വാരപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബിന് ദ്വാരന്ന് കൊടുത്തിട്ട് ഉവൈസുൽ ഖർനിയോട് ചോദിച്ചു, നിങ്ങൾ എവിടേക്കാ പോകുന്നത്? അവിടുത്തെ ഗവർണർക്ക് ഞാൻ ഒരു എഴുത്തു തരട്ടെ എന്ന് ചോദിച്ചപ്പോ ഉവൈസുൽ
പറഞ്ഞു, വേണ്ട, എന്നെ ആരും അറിയണ്ട. മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ആദർബീജാൻ, അർമീനിയ എന്ന് പറയുന്ന പ്രദേശങ്ങൾ ഇപ്പൊ പ്രസിദ്ധമാണല്ലോ. ആ ആദർബീജാനിൽ നടന്ന ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു പോയി ഉവൈസുൽ ഖർനി തങ്ങള്. ഉവൈസുൽ ഖർനി തങ്ങൾ കൊല്ലപ്പെട്ടപ്പോ കൂടെയുള്ള ആളുകൾ ഉവൈസുൽ ഖർനി തങ്ങൾ ചുമന്നു കൊണ്ടുപോയി. അങ്ങനെ ചുമന്നു കൊണ്ടുപോയി മഹാനൗറുകളെ മറവ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോ വിജനമായ സ്ഥലത്ത് മറവ് ചെയ്യാനുള്ള എല്ലാവിധ സംവിധാനവും അവിടെയുണ്ട്. ഖബർ കുഴിക്കുവാനുള്ള ആയുധങ്ങൾ അവിടെയുണ്ട്, വെള്ളം അവിടെയുണ്ട്. സുബ്ഹാനല്ലാഹ്. അവസാനമായി കഫൻ ചെയ്യാനുള്ള കഫംപുടയും അവിടെയുണ്ട്. എവിടെന്ന് വന്നു എന്നറിഞ്ഞൂടാ. അങ്ങനെ തീരെ പ്രസിദ്ധി ആഗ്രഹിക്കാത്ത ഉവൈസുൽ ഖർനി തങ്ങള്, മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ലാഹു ഇബാദത്തിന് അവസരം തന്നിട്ട് ആ ഇബാദത്ത് ചെയ്തിട്ട് അത് മുഴുവനും നിഷ്ഫലമാകുന്ന പ്രവർത്തനങ്ങൾ റിയാഇന് വേണ്ടി, ലോകമാന്യത്തിന് വേണ്ടി, ജനങ്ങളെ മുന്നിൽ കാട്ടാൻ വേണ്ടി, ജനങ്ങളിൽ നിന്ന് പ്രശസ്തി കിട്ടാൻ വേണ്ടി, പ്രശംസ കിട്ടാൻ വേണ്ടി, അഭിനന്ദിക്കാൻ വേണ്ടി, പത്രത്തിൽ വരാൻ വേണ്ടി, ന്യൂസിൽ വരാൻ വേണ്ടി, വാട്സപ്പിൽ വരാൻ വേണ്ടി, അതേ ഇങ്ങനെയുള്ള പ്രസിദ്ധി ആഗ്രഹിച്ചുകൊണ്ട് ആര് ഇബാദത്ത് ചെയ്തോ തള്ളിക്കളയും അല്ലാഹു അവന്റെ ഇബാദത്ത്, അവന്റെ മുഖത്തേക്ക് എറിഞ്ഞു കളയും. എന്റെ മുന്നിൽ ഞാനല്ലാത്ത ഉദ്ദേശം വെക്കുകയാണോ? എന്റെ മുന്നിൽ നിന്നുകൊണ്ട് എനിക്ക് വേണ്ടി വഅദ് പറഞ്ഞിട്ട്, നിങ്ങൾ നന്നാകാൻ വേണ്ടി വഅദ് പറഞ്ഞിട്ട് നാളെ പത്രത്തിൽ വരണമെന്ന് ഈ ഉള്ളവന് ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ പക്കൽ നിന്ന് അഭിനന്ദനം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? റബ്ബിന്റെ ലഅനത്തിന് വിധേയനാകും. അല്ലാഹു കാക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചെയ്തുകൂടാ, അങ്ങനെ ചെയ്തുകൂടാ. ഒരു നിലക്കും ഇഖ്ലാസ് ഇല്ലാത്ത അമലുകൾ, ഇബാദത്തിന്റെ സൗന്ദര്യത്തിൽപ്പെട്ട ഒന്നാണ് ഇഖ്ലാസ്. ആ ഇഖ്ലാസ് ഇല്ലാത്ത അമല് അല്ലാഹു സ്വീകരിക്കൂല. അഖ്ലിസ് വദാ അല്ലാ തുരീദ ബിതാഅതി ഇല്ലാ തഖറബ മിൻ ഇലാഹിക ദിൽ കിലാ അമലുൽ ലിഅജലിൻ നാസി ശിർകും തർകുഹു ലിന്നാസി ദാക ഹുവരിയാഉ സബഹ്ലലാ. അദ്കിയായിൽ മഹാനായ മഖ്ദൂദങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മോനെ, നീ എന്ത് ഇബാദത്ത് ചെയ്യുന്നുവോ, എന്ത് പ്രവർത്തനം ചെയ്യുന്നുവോ, അതിലൊക്കെ റബ്ബിന്റെ പൊരുത്തമല്ലാത്ത ഒന്നും ആഗ്രഹിച്ചുകൂടാ. അങ്ങനെ ആഗ്രഹിച്ചാൽ അത് ശിർക്കാണ്, ശിർക്കുൽ അസ്ഗറാണ്. അത് ചെയ്തുകൂടാ. അങ്ങനെ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കില്ല. ഇബാദത്തിന്റെ സൗന്ദര്യത്തിൽപ്പെട്ടതാണ് ഇഖ്ലാസ്. ഇബാദത്തിന്റെ മുഖ്യമായ സൗന്ദര്യം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗം ഉദ്ദേശിച്ചുകൊണ്ടോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനോ ഇബാദത്ത് ചെയ്യാതെ അല്ലാഹുവിനോടുള്ള മഹബ്ബത്ത് കൊണ്ട്, അല്ലാഹുവിനോടുള്ള ശൗഖ് കൊണ്ട്, അല്ലാഹുവിന്റെ സിഫാത്തുകൾ ചിന്തിച്ച്, അല്ലാഹുവിന്റെ ജമാലിയത്തിന്റെയും ജലാലിയത്തിന്റെയും സിഫാത്തുകൾ ചിന്തിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യലാണ് ഇബാദത്തിന്റെ സൗന്ദര്യം. അതാണ് മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു തആല അൻഹു. മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു, ഞാൻ നേരത്തെ പറഞ്ഞ 9 ഔലിയാക്കന്മാരിൽപ്പെട്ട മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു, ഈ 9 ഔലിയാക്കന്മാരെ തവസ്സുൽ ചെയ്ത് അവരെ വിളിച്ച് ദുആ ചെയ്താൽ നിന്റെ എല്ലാ ഉദ്ദേശങ്ങളും തവസ്സൽ ഇലർ റഹ്മാനി ഫീ കുല്ലി ഹാജതി തറൂമു ഖളാഹാ, അതെല്ലാം നിർവഹിക്കപ്പെടുമെന്ന് മഹാനവറുകൾ പറഞ്ഞു. ആ മഅറൂഫുൽ ഖർഖി തങ്ങളോട് ചോദിച്ചു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വല്ലാതെ ഇബാദത്ത് ചെയ്യുന്നുവല്ലോ, നിങ്ങൾക്കതിന് അല്ലാഹു തൗഫീഖ് ചെയ്തു തന്നല്ലോ, നിങ്ങൾ വല്ലാതെ ഇബാദത്ത് ചെയ്യുന്നു, നിങ്ങൾക്കതിന്റെ പ്രചോദനം എന്താണ്? നിങ്ങൾ മരണത്തെ ഓർത്തത് കൊണ്ടാണോ? മഹാനായ ഇബ്നു ഉബാദത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു തന്റെ ഖുതുബയിൽ പറഞ്ഞു, മോനെ, നിറം മാറിയാൽ പറിച്ചെടുക്കാനായി എന്നല്ലേ ഉള്ളത് മോനെ. ഈ താടികൾക്ക്, കറുത്ത താടികൾക്കിടയിൽ വെള്ളരോമം വന്നാൽ, കറുത്ത മുടികൾക്കിടയിൽ വെള്ളമുടികൾ വന്നാൽ, മോനെ, ഇവിടുന്ന് പോകാനായി
ഭൂമിയുടെ മുകളിൽ നിന്ന് ഉള്ളിലേക്ക് പോകാനായി, പള്ളിയിലെ സഫ് കാലിയാക്കി കൊടുക്കണം, വേറെ ആൾ അവിടെ വന്നിരിക്കാനായി. ഓനെ നിന്റെ വീട്ടിന്റെ മുന്നിൽ 6 കാലുള്ള മയ്യത്ത് കെട്ടിൽ വരാനായി. വഖദ്ദമൂനി ഇലൽ മിഹ്റാബി വൻസറഫൂ ഖൽഫൽ ഇമാമി ഫസല്ലാ ثم ودعني صلوا علي صلاة لا ركوع لها ولا سجود لعل الله يرحمني. സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്ന ബൈത്താണത്. അതെ, എല്ലാവരും കൂടി മോനെ നിന്നെ താങ്ങിയിട്ട് 6 കാലുള്ള മയ്യത്ത് കട്ടിലിൽ മെഹ്റാബിന്റെ അവിടെ കൊണ്ടുപോയി വെച്ച് വഖദ്ദമൂനി ഇലൽ മിഹ്റാബി വൻസറഫു ഖൽഫൽ ഇമാമി ഫസല്ല സുമ്മ വദ്ദഅനി. ഇമാമിന്റെ പുറകിലേക്ക് മാറി നിന്ന് എന്നോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോവുകയാ. അങ്ങനെയുള്ള ഒരു ദിവസം നമുക്കൊക്കെ വരാനിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. സല്ലു അലൈഹി സ്വലാത്തൻ ലാ റുകൂഅ ലഹാ വലാ സുജൂദ ലഅല്ലാഹ യർഹമുനി. റുകൂഇല്ലാത്ത നിസ്കാരം, സുജൂദില്ലാത്ത നിസ്കാരം എന്തേ പെട്ടെന്ന് കൊണ്ടുപോകണം? എന്തേ അങ്ങനെ നിസ്കരിക്കാനുള്ള കാരണം പെട്ടെന്ന് കൊണ്ടുപോകണം? അങ്ങനെയുള്ളൊരു നിസ്കാരം നിസ്കരിക്കുന്ന ദിവസം പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. ഇബ്നു നുബാദത്തുൽ മിസ്രി തങ്ങൾ പറയുന്നു, മക്കളെ, ഒരു വാഴപ്പഴം, ആ വാഴപ്പഴം പച്ച നിറമുള്ളത് മഞ്ഞ നിറമായാൽ നീ പറിച്ചു കൊണ്ടുവരില്ലേ, വെട്ടിക്കൊണ്ടുവരില്ലേ? അതുപോലെ കറുത്ത രോമങ്ങൾക്കിടയിൽ വെള്ള രോമം വന്നാൽ ഇവിടുന്ന് പോകാനായി ഒരു 40 വയസ്സുള്ള ആൾക്ക് ഒരു 40 വയസ്സ് ഇനി കിട്ടൂല, 50 വയസ്സുള്ള ആൾക്ക് ഇനി ഒരു 50 വയസ്സ് കിട്ടൂല. നല്ല യുവത്വങ്ങളൊക്കെ പോയി എല്ലാം കഴിഞ്ഞു പോയി പോകാനുള്ള ഒരുക്കമാണ്. അതുകൊണ്ട് സൗന്ദര്യമുള്ള ഇബാദത്ത് ചെയ്തോ. മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾ മരണത്തെ ഓർത്തുകൊണ്ടാണോ വല്ലാതെ ഇബാദത്ത് ചെയ്യുന്നത്? മഹാനവറുകൾ ചോദിച്ചു, വമൽ മൗത്ത്, മരണം എന്താണോ? അതെന്തെങ്കിലും ആണോ? ഖബർ ഓർത്തുകൊണ്ടാണോ നിങ്ങൾ? പ്രിയപ്പെട്ടവരെ, ഖബർ ഓർത്തുകൊണ്ടാണോ? വഅൻസലൂനി ഇലാ ഖബരി, എന്നെ ഖബറിലേക്ക് അവർ ഇറക്കി വെക്കുന്ന രംഗം വരും. ആ ഖബർ ഓർത്തുകൊണ്ടാണോ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്? മൽ ഖബറു, ഖബർ എന്താണോ? സുബ്ഹാനല്ലാഹ്. മഅറൂഫുൽ ഖർഖി പറഞ്ഞ ഒരേ ഒരു മറുപടി, ഹുബ്ബൻ ലില്ലാഹി വശൗഖൻ ലില്ലാഹ്. ഇക്കാണുന്ന ആകാശങ്ങളെ പടച്ച് പരിപാലിക്കുന്ന അല്ലാഹ്, ഇക്കാണുന്ന ഭൂമി പടച്ച് പരിപാലിക്കുന്ന അല്ലാഹ്, ഒരു തരി മണൽ പോലും ഉണ്ടാക്കാൻ മനുഷ്യർക്ക് ഇന്നേ കഴിഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തുപ്പുനീരുണ്ടാക്കാൻ മനുഷ്യർക്ക് കഴിഞ്ഞിട്ടില്ല, ഒരു ഗർഭാശയം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു തുള്ളി ഇന്ദ്രിയം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു വറ്റുപോലും ഒരു മണി അരി പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതെല്ലാം ഉണ്ടാക്കി സൃഷ്ടിച്ച് ഈ ലോകം പരിപാലിക്കുന്ന അല്ലാഹ്. ആകാശത്തിന്റെ മെറ്റീരിയൽ എന്താണെന്ന് ശാസ്ത്രജ്ഞനിക്ക് ഇന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. ആകാശത്തിലേക്ക് അവർ എത്തിയിട്ടില്ല. 47 ദിവസം യാത്ര ചെയ്തിട്ട് ഇന്ത്യയുടെ ചന്ദ്രയാൻ ചന്ദ്രനിൽ പോയി, ഇന്ത്യയുടെ ലാൻഡർ അവിടെ പോയി തകർന്നു വീണിട്ട് എത്ര ദിവസമാണ് യാത്ര ചെയ്തത്? എത്ര കിലോമീറ്ററുകളാണ് യാത്ര ചെയ്തത്? എന്നിട്ടും സമായിലേക്ക് എത്തിയില്ല. അല്ലദീ ജഅലലക്കുമുൽ ഫിറാശ വസ്സമാ ബിനാ, ആ സമായിലേക്ക് ശാസ്ത്രത്തിന് എത്താൻ കഴിഞ്ഞില്ല. ചന്ദ്രൻ എന്നത് ഭൂമിയോട് അടുത്ത് കിടക്കുന്ന ഗ്രഹമാണ്. 3 ലക്ഷം കിലോമീറ്റർ ആണ് അങ്ങോട്ട് അകലെയുള്ളത്. അവിടെ പോയി എന്ന് പറയുന്നു, അവിടെ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനിക്ക് ഇബാദത്ത് ചെയ്യാൻ നമുക്ക് അവസരം ലഭിച്ചാൽ അത് മഹാഭാഗ്യമാണെന്ന് മനസ്സിലാക്കലോട് കൂടെ
അതിന്റെ സൗന്ദര്യം അള്ളാഹുവിനോടുള്ള ഹുബ്ബ് കൊണ്ട്, അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് അത് മാത്രം ലക്ഷ്യമാക്കി ഇങ്ങനെയൊക്കെ പരിപാലിക്കുന്ന അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയല്ലോ എന്നതിൽ സന്തോഷിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യലാണ്. അതേ ഹുബ്ബും ഷൗഖും അടിസ്ഥാനമാക്കി ഇബാദത്ത് ചെയ്യലാണ് ഇബാദത്തിന്റെ മുഖ്യ സൗന്ദര്യമെന്ന് ഇബ്നു അബ്ബാദ് തങ്ങള്, ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി തങ്ങളടക്കമുള്ള ആളുകൾ അവിടുത്തെ കിതാബുകളിൽ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ധാരാളം ഉമ്മമാർ ഇവിടെയുണ്ട്. അവരോടൊരു കാര്യം ഉണർത്തിയിട്ട് ഞാൻ എന്റെ സുഹൃത്ത് ബഹുമാനപ്പെട്ട അഷ്ഫാഖ് ഫൈലിക്ക് വഴിമാറി കൊടുക്കുകയാ. പ്രിയപ്പെട്ട ഉമ്മമാരെ, മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തസവ്വുഫിന് അടിസ്ഥാനം ഉസൂലുകളൊക്കെ എഴുതിയ സയ്യിദു ത്വായിഫത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവരുടെ ശിഷ്യനാണ് അലി ഇബ്നു അൽവാനി ദമസ്കി റളിയല്ലാഹു അൻഹു. ആ അലി ഇബ്നു അൽവാനി ദമസ്കി തങ്ങള് ഒരു ജനാസയിൽ പങ്കെടുത്ത്, ഒരു ജനാസയിൽ ഒരു മയ്യത്ത് മറവ് ചെയ്യുമ്പോ അവിടെ പങ്കെടുത്തിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോ നദർതു ഇലാ ഇംറാത്തി മുസ്ഫിറ, നല്ല മൊഞ്ചുള്ള ചെറുപ്പുള്ള സൗന്ദര്യമുള്ള മുഖഭംഗിയുള്ള ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. പെട്ടെന്ന് മുഖം ഒന്ന് തിരിച്ചപ്പോ ആ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിപ്പോയപ്പോ ഇന്നിസ്തർജഅതു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഞാൻ പറഞ്ഞു. വസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നും പറഞ്ഞു. പടച്ചോനെ വലിയ തെറ്റ് ചെയ്തു പോയല്ലോ, പടച്ചോനെ ഞാൻ അല്ലാഹുവേ ഞാൻ വലിയ തെറ്റ് ചെയ്തു പോയല്ലോ, അബദ്ധത്തിൽ അറിയാതെ ഒന്ന് നോക്കിയതാ. നല്ല അഴകുള്ള ഒരു പെണ്ണിന്റെ മുഖത്തേക്ക്, മുഖഭംഗിയുള്ള ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് പെട്ടെന്നൊന്ന് നോക്കിയതാണ്. ആ നോക്കിയ സമയത്ത് പടച്ച റബ്ബേ തെറ്റ് വന്നല്ലോ. എന്റെ ഉമ്മമാരെ, അനുജത്തിമാരെ, ഞങ്ങളുടെ നാട്ടിൽ കേരളത്തില് തൃശ്ശൂർ ജില്ലയോട് അടുത്ത് കിടക്കുന്ന പുത്തമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് മറപെട്ട് കിടക്കുന്ന ഒരു വലിയ മഹാനുണ്ട്. ആ മഹാൻ വഫാത്താകുന്നത് വരെ ഒരു അന്യ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല, ഒരു അന്യ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. മഹാനവറുകൾ വഫാത്താകുന്നത് വരെ മഹാനായ അലി ഇബ്നു അൽവാനി ദിമശ്ഖി വല്ലാതെ വിഷമിച്ച് വീട്ടിലേക്ക് പോകുമ്പോ കിഴവിയായ ഒരു ഉമ്മ വഴിയോരത്ത് നിൽക്കുന്നുണ്ട്. ആ ഉമ്മ അലി ഇബ്നു അൽവാനി ദിമശ്ഖിയെ കാണാൻ പറ്റുന്ന ഒരു ഉമ്മയാണ്. ആ ഉമ്മ അലി ഇബ്നു അൽവാനി ദിമശ്ഖിയോട് ചോദിച്ചു, യാ സയ്യിദി മാലി അറാ വജ്ഹക മുദ്ലിമാ, പ്രിയപ്പെട്ടവരെ മുഖമാകെ കറുത്തുപോയല്ലോ, നല്ല പ്രകാശിക്കുന്ന മുഖമായിരുന്നല്ലോ നിങ്ങളുടെ മുഖം, നിങ്ങളുടെ മുഖമാകെ കറുത്തിരണ്ട്, കാണാൻ തീരെ ചൊറുക്കില്ലാത്ത മുഖമായല്ലോ, എന്തേ പറ്റിപ്പോയി നിങ്ങൾക്ക്? മഹാനായ അലി ഇബ്നു അൽവാൻ നേരെ വീട്ടിലേക്ക് ചെന്ന് ഫനദർതുൽ മിർആത്ത്, ഞാൻ കണ്ണാടി എടുത്ത് നോക്കിയപ്പോ എന്റെ മുഖത്തിനാകെ മാറ്റം വന്നു. റബ്ബേ എന്റെ പക്കൽ നിന്ന് വന്ന തെറ്റെന്താണ്, എന്റെ പക്കൽ നിന്ന് വന്ന തെറ്റെന്താണ്? ഈമാന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോയല്ലോ, ഈമാന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോയല്ലോ. മഹാനായ അലി ഇബ്നു അൽവാൻ തങ്ങൾ ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് അറിയാതെ പെട്ടെന്ന് നോക്കിയ കാരണത്താൽ 40 ദിവസം വീട്ടിൽ തന്നെ ഇരുന്ന് തൗബ ചെയ്തു. എന്നിട്ടും മതിവരാതെ, എന്നിട്ടും മനസ്സമാധാനമില്ലാതെ ദമസ്കസിൽ നിന്ന് ബഗ്ദാദിലേക്ക് ജുനൈദുൽ ബഗ്ദാദിയാകുന്ന തന്റെ ശൈഖിനെ കാണാൻ വേണ്ടി പോയി. ശൈഖിനോട് പരാതി പറയാൻ, എന്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചെന്നവർ, മുരീദി തമസ്സക് ബി വകും ബി വാതിഖ വഅഹ്മീക ഫിദ്ദുനിയ വയൗമൽ ഖിയാമത്തി. തങ്ങൾ പറഞ്ഞില്ലേ, മഹാനായ അലി ഇബ്നു അൽവാൻ തങ്ങള് ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ അടുത്ത് പോയി സങ്കടം പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്തേ കാരണം? ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് അബദ്ധത്തിൽ നോക്കിയത് കൊണ്ടാ. അതുകൊണ്ട് ഉമ്മമാരോട് പറയുകയാണ്, അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരെ ചുറ്റുഭാഗത്തും നിങ്ങള് അന്യപുരുഷന്മാരോട് ഇടകലർന്നുകൊണ്ട് നിങ്ങൾ നടക്കുകയാണെങ്കിൽ അത് അല്ലാഹുക്ക് പൊരുത്തമില്ലാത്തതാണ്, ഔലിയാക്കന്മാർക്ക് പൊരുത്തമില്ലാത്തതാണ്, ഇവിടെയുള്ള മറപെട്ട് കിടക്കുന്ന മഹാന്മാർക്ക് പൊരുത്തമില്ലാത്തതാണ്. നിങ്ങൾ അറിയുമോ,
താജുൽ ഉലമ ഇവിടെ ഉറൂസ് നടത്തുന്ന കാലത്തൊക്കെ തന്നെ മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് വല്ലാത്ത മഹാനാണ്. ദുആക്ക് ഇജാബത്തുള്ള താജുൽ ഉലമയുടെ 3.5 കൊല്ലത്തെ ഉസ്താദാണ്. ആ ഉസ്താദ് വഫാത്താകുന്നത് വരെ ഉറൂസിന് വരാറുണ്ട്. മഹാനായ താജുൽ ഉലമ ഉള്ളപ്പോഴൊക്കെ ഉറൂസിന് വരാറുണ്ട്. ഉറൂസിന് വന്നിട്ട് ഒരിക്കൽ താജുൽ ഉലമയോട് കണ്ണിയത്ത് റഹ്മുള്ള പറഞ്ഞു, തങ്ങളെ ഒരു വടിയെടുത്തിട്ട് ഇങ്ങനെ വരുന്ന പെണ്ണുങ്ങളെ മുഴുവൻ അടിച്ചു പായിപ്പിക്കണം തങ്ങളെ. ഇത് ഈ അബ്ദുൽ വാസീൻ എവിടുന്നാ കിട്ടിയത്? എന്നോട് എൻ്റെ ഉപ്പ പറഞ്ഞതാണ്. അങ്ങനെ കണ്ണിയത്തോറ് തങ്ങളോട് പറഞ്ഞു, ഒരു വടിയെടുത്തിട്ട് തങ്ങളുടെ ഏറ്റങ്ങളൊക്കെ പഠിച്ച് പായിപ്പിക്കണം എന്ന് പറഞ്ഞു. ഞാനത് നിങ്ങളോട് പറയുകയാണ്, അതൊരു കടമയായി പറയുകയാണ്. എൻ്റെ ഉമ്മമാരോട് അനുജത്തിമാരോട് പറയുകയാണ്. ബാബു ഖുറൂജുൻ നിസാ സഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞിട്ടുണ്ട്. ഖുറൂജുൻ നിസാ അബദ്ധമാണ്, വലിയ അപകടമാണ്. അതോടുകൂടെ പ്രിയപ്പെട്ടവരെ, ഉമ്മമാരെ, അനുജത്തിമാരെ, ഒരു പെണ്ണിന്റെ മയ്യത്ത് വെച്ചാൽ ആ മയ്യത്ത് നിസ്കരിക്കുമ്പോ ഇമാമ് നിൽക്കല് പെണ്ണിന്റെ ചന്തിന്റെ ഭാഗത്താണ്, പൃഷ്ഠഭാഗത്താണ്. മലയാളം എനിക്കറിയൂ, അതുകൊണ്ട് കന്നഡയിൽ എന്താ പറയാന്ന് എനിക്കറിഞ്ഞൂടാ. ആ ചന്തിയുടെ ഭാഗത്താണ് ഇമാമ് നിൽക്കുക. ആണാണെങ്കിൽ ഇമാമ് നിൽക്കൽ തലഭാഗത്താണ്. എന്തേ ഈ വ്യത്യാസം? ആണാവുമ്പോ തലഭാഗത്ത് നിൽക്കുന്നു, പെണ്ണാവുമ്പോ ചന്തി ഭാഗത്ത് എന്താ നിൽക്കുന്നത്? അതിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്. എന്താണ് ആ രഹസ്യം? പഴയ കാലത്ത് മയ്യത്തൊക്കെ കൊണ്ടുവരുമ്പോ മയ്യത്ത് കട്ടിലിന്റെ ഉള്ളിൽ നിന്ന് മയ്യത്തിനെ കാണാൻ പറ്റും. കാരണം അങ്ങനെയുള്ള കട്ടിലുകളാണ് അന്ന്. അത് ചെറിയ ചെറിയ പലകൾ വെച്ചിട്ടുള്ള പഴയ മയ്യത്ത് കട്ടിലെടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോ ആ മയ്യത്താകുന്ന പെണ്ണിന്റെ ചന്തി ഭാഗം പിൻഭാഗത്ത് നിൽക്കുന്ന പുരുഷന്മാർ കാണാതിരിക്കാൻ ഇമാം അവിടെ മറവായി നിന്നാ പിന്നെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ആർക്കും ആ പെണ്ണിന്റെ ചന്തി കാണാൻ പറ്റില്ല. ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. അതിനാണ് ഇമാമ് പെണ്ണിന്റെ ചന്തി ഭാഗത്ത് നിൽക്കുന്നത്. മരിച്ചാൽ വരെ ഈ പെണ്ണിന്റെ ചന്തി മറച്ചിട്ട് നല്ലപോലെ ഫിറ്റായി തുണി കൊണ്ട് മറച്ച ആ ചന്തി അന്യ പുരുഷന്മാർ കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് പരിശുദ്ധ ദീൻ ഇമാമിനോട് അവിടെ നിൽക്കാൻ വേണ്ടി പറയുന്നത്. അപ്പൊ ഒരു ചോദ്യമുണ്ട്, അതാ ഇമാമ് കാണൂലേ? എന്ന് ചോദ്യമുണ്ട്. അതിന് ഫുഖഹാ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഇമാമൊക്കെ നല്ലോരല്ലേ ആവുള്ളൂ. ഒന്നിരിക്കല്ല ആ പെണ്ണിന്റെ മെഹറമേ ആവൂ, അല്ലെങ്കിൽ നല്ല സ്വാലിഹീങ്ങളായ ആൾക്കാരെ ആവുള്ളൂ. അവരെ വക്കൽ നിന്നൊന്നും ആ ചിന്ത വരൂല എന്നാണ് ഫുഖഹായിന് പറഞ്ഞ മറുപടി. മരിച്ചാൽ വരെ ഈ പെണ്ണിന്റെ ചന്തി ഭാഗം ഒരാൾക്ക് കാണിച്ചു കൊടുക്കരുതെന്ന് പരിശുദ്ധ ദീൻ നിഷ്കർഷിക്കുമ്പോ വളർന്നു വരുന്ന ഉമ്മമാരെ, അനുജത്തിമാരെ, ആ ഭാഗമല്ലേ നമ്മുടെ കുട്ടികൾ എന്ന് കാണിച്ചു കൊടുക്കുന്നത്? അതിനുവേണ്ടി ഡ്രസ്സുകളല്ലേ കുട്ടികൾ അണിയുന്നത്? നിങ്ങളോട് ഞാൻ വസിയത്ത് ചെയ്യുകയാണ്, നിങ്ങളോട് പറയുകയാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ല. റബ്ബിന്റെ ആ കോടതിയിൽ ഞാനും നിങ്ങളും ഉത്തരം പറയേണ്ടി വരും. അതോടുകൂടെ തന്നെ അലി ഇബ്നു അലവാനി ദിമശ്കി അബദ്ധത്തിലൊന്ന് നോക്കിപ്പോയത് കൊണ്ടാണ് 40 ദിവസം എത്രയെത്ര ആലിമീങ്ങൾ അവരുടെ ഈമാന്റെ പ്രഭ കുറഞ്ഞുപോയി, എത്രയെത്ര സാലിഹീങ്ങൾ അവരുടെ ഈമാന്റെ പ്രഭ കുറഞ്ഞുപോയി. അതുകൊണ്ട് ഉമ്മമാരോട്, അനുജത്തിമാരോട്, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറഞ്ഞ അനിവാര്യമായ ഘട്ടങ്ങളിലല്ലാതെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കൂടാ. ആണും പെണ്ണും കൂടുന്ന രൂപത്തിലുള്ള കൂടിക്കലൽ ഒന്നും തന്നെ പരിശുദ്ധമായ ദീൻ അനുവദിച്ചിട്ടില്ല. ആ കാര്യം എന്റെ ഉമ്മമാരോട്, അനുജത്തിമാരോട് പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഇബാദത്ത് അതിന്റെ സൗന്ദര്യം അനുസരിച്ച് ചെയ്യുവാനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സയ്യിദ് മദനി തങ്ങളുടെ മഖാമിൽ വെച്ച് അല്ലാഹു ഔലിയാക്കന്മാർക്ക് നൽകിയതൊക്കെ അല്ലാഹു നമുക്കും നൽകുമാറാകട്ടെ. സാലിഹീങ്ങൾക്ക് നൽകിയതൊക്കെ നമുക്കും നൽകുമാറാകട്ടെ. അവരൊക്കെ ചോദിച്ചത് നമ്മളും ചോദിക്കുകയാ. മഹാനായ സയ്യിദ് മദനി തങ്ങളുടെ ദറജ അല്ലാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. താജുൽ ഉലമയുടെ ദറജ അല്ലാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഇവിടെയൊക്കെ താജുൽ ഉലമ ഉള്ളതുപോലെ തോന്നുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട അഷ്ഫാഖ് ഫൈദി അവറുകളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അംഗങ്ങളെ ബുഖാറയിൽ നിന്നും വിജ്ഞാനത്തിന്റെ വെളിച്ചവുമായി വന്ന് മർഹൂം താജുൽ ഉലമയെ സ്മരിച്ച് നീണ്ട പ്രഭാഷണം നടത്തിയ അബ്ദുൽ വാസി ബാഖവി ഉസ്താദ് അവർക്ക് 1000 അഭിവാദ്യങ്ങൾ. അടുത്തതായി മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സജ്ജനങ്ങളുടെ വഴി, സജ്ജനറദ്ദാരി എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രസിദ്ധ പ്രാസംഗികൻ അഷ്ഫാഖ് ഫൈസി നന്ദാവർ ആണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദാവര
പ്രഭാഷണത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن لا حول ولا قوة إلا بالله العلي العظيم. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تقولن لشيء إني فاعل ذلك غدا إلا أن يشاء الله. صدق الله العلي العظيم. أشد الناس بلاء الأنبياء ثم الأمثل فالأمثل أو كما قال شفيعنا رسول الله. ولقد علمت بأن دين محمد من خير أديان البرية دينا. وعلموا أمة سيدنا محمد. ഏറ്റവും സ്നേഹാദരവും ബഹുമാനം നിറഞ്ഞ ഈ ജമാഅത്തിൽ പരിശുദ്ധമായ ദീന്റെ കാര്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ബഹുവന്യരായ പ്രസിഡന്റ് ബിജെ ഹനീഫ ജവറുകളെ, ഈ ജമാഅത്തിലെ ജനറൽ സെക്രട്ടറി ഷിഹാബ് സഖാഫി ഉസ്താദ് അവറുകളെ, മോനാജ് അവറുകളെ, ഈ ഇൽമുടെ സദസ്സിൽ അള്ളാഹു റൊട്ടികളുടെ ഇബാദത്ത്, അള്ളാഹുക്ക് വേണ്ടി ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യുടെ ഇബാദത്തിര സൗന്ദര്യം മനോഹരമായ രീതിയിൽ ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെ ഖൽബുക തട്ടുന്ന വിധത്തിൽ പ്രസംഗിച്ച് വലിയ പണ്ഡിതനായ അബ്ദുൽ വാസിഅ് ബാഖവി ഉസ്താദ് അവറുകളെ, വേദിയിലുള്ള
നേതാക്കളെ, പണ്ഡിതന്മാരെ, സദസ്സിലുള്ള ബഹുമാനമുള്ള മുഅ്മിനുകളെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, വിദ്യാർത്ഥിനികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ മജ്ലിസ് അല്ലാഹു ഞങ്ങളിൽ നിന്ന് ഖബൂലാക്കട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖ് ജാഹ് ബറക്കത്തുകൊണ്ട്, ബദരീങ്ങളെ ബറക്കത്തുകൊണ്ട്, എല്ലാ സ്വാലിഹീങ്ങളായ ഔലിയാക്കന്മാരെ ബറക്കത്തുകൊണ്ട്, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളെ ഹഖ് ജാഹ് ബറക്കത്തുകൊണ്ട് അല്ലാഹു ഇവിടെ ഒരുമിച്ചുകൂടി ഞങ്ങളെല്ലാവരും ദുനിയാവും ആഖിറവും ഇസ്സത്തിലും സലാമത്തിലുമാക്കട്ടെ. ആമീൻ. ബഹുമാനമുള്ള മുഅ്മിനുകളെ, ആമുഖം എന്തും നീട്ടിയോണ്ട് പോണ്ടില്ല. പരിശുദ്ധമായ ഈമാൻ അഥവാ മുഅ്മിൻ ചൊന്നിട്ട് അവകാശപ്പെട്ട കൻകത്തെ മുഅ്മിനീങ്ങളായ നങ്ങ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ചെയ്ത ഇബാദത്തിനെ സംബന്ധിച്ച് ആ ഇബാദത്ത് ചെയ്യുന്നകൂറും മുഅ്മിനായ മനുഷ്യനുള്ള ബാധ്യത ഏത് രൂപത്തിലായിട്ടിക്കുന്ന ഇബാദത്ത് എങ്ങനെ സൂക്ഷ്മത്തിൽ ജീവിക്കണോണ്ടു അവസാനം ബഹുമാനപ്പെട്ട അബ്ദുൽ വാസി ബാഖവി ഉസ്താദ് ചൊന്ന അവർ ഉപദേശം, പ്രത്യേകിച്ച് എൻ്റെ ഉമ്മമാർ സഹോദരിമാരെ മനസ്സിലാക്കുന്നുകൊള്ള അവർ ഉപദേശം ഉസ്താദ് മലയാളത്തിൽ ചൊന്നെങ്കിലും എല്ലാവർക്കും അത് അർത്ഥായിട്ടിക്കൊണ്ട് നാബീകരിക്കര. ഒരു പെണ്ണിടെ അവസാനം മരണാനന്തര മയ്യത്ത് കുളിപ്പാട്ടി കഫൻ ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് ആ മയ്യത്തിന് മേലിൽ നിസ്കരിക്കണു വേണ്ടി മയ്യത്തിനെ കട്ടിയിലെ ഉൽഗത്തിൽ വെച്ച് കിടപ്പാട്ടിയപ്പ ആ മയ്യത്തിനെ നടുഭാഗത്തിൽ ഇമാമു നിൽക്കിടുകയാണ്. അതിന്റെ രഹസ്യ എന്ത് കഥ അങ്ങനെ ചൊല്ലുന്നതിനെ വിശദീകരിച്ച് ഈ ഒരു വിശദീകരണം, ഈ ഒരു ഉപദേശം ഈമാനുള്ള ഒരു പെണ്ണുക്ക് സ്വന്തം ശരീരത്തെ ഔറത്തിനെ കാത്തു സൂക്ഷിക്കണു അള്ളാഹുടെ പേടിയില്ലെങ്കിൽ വയ്യാവോടും. മറിച്ചൽ പിന്നെ പോലും ആ മയ്യത്തരെ നടുഭാഗത്ത് ഇമാമ നിക്കണോ ആണ്. മറിച്ചെങ്കിൽ അങ്ങനെ അല്ല. ആണികളെ മയ്യത്തര അങ്ങനെ അല്ല. ആണികളെ മയ്യത്തര തലഭാഗത്താണ് ഇമാമ നിക്കണേ. എങ്കിൽ ആ മയ്യത്ത് പെണ്ണാണെങ്കിൽ പെണ്ണിടെ നടുഭാഗത്ത് നിക്കടെ പെരകവുള്ള ആളുമാർക്ക് പെണ്ണിടെ ആ ഭാഗം കാണുക തീരാച്ചൊന്നും മറക്കണുക വേണ്ടി ഓപ്പൺ ഉള്ളതല്ല. കുളിപ്പാട്ടിട്ട് കഫൻ ചെയ്തിട്ട് ഒരു കട്ടിയിലെ ഉൽഗ വെച്ചിട്ട് മറച്ചിട്ട് കൊണബന്ന കനികത്തെ ആ ശരീരത്തുക പോലും അത്തരം മാത്രം സംരക്ഷണം കൊടുക്കണോണ്ട് പരിശുദ്ധ ഇസ്ലാം പഠിപ്പാട്ടിട്ടുണ്ടെങ്കിൽ ഔറത്തര ബഗ്ഗെ ഞങ്ങളെ തടിര ബഗ്ഗെ പിന്നെ ഒരാള് ആകർഷിച്ചു പോവാച്ചുള്ളേ ആ ഒരു ചിന്തലായിട്ടിക്കണു ഒരു പെണ്ണിടെ ജീവന അവൾക്ക് ബുദ്ധി ബന്ധത്തിൽ മുതൽ മരിക്കെടുത്തവരേക്കും അള്ളാഹു ഈമാൻ തന്നനുഗ്രഹിക്കട്ടെ. ഇതാണ് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്ന കാരണം. പ്രത്യേകിച്ചിട്ടും അള്ളാഹുടെ സ്വാലിഹീങ്ങളായ ഔലിയാക്കന്മാരുടെ ഉറൂസു അതിനൊട്ടിಗೆ അനുബന്ധിച്ച് നടത്തിരകനിക്കത്തെ വഅദയുടെ മജ്ലിസുകളെല്ലാം ഞങ്ങൾ പറമ്പത്തു പലപ്പോഴും അന്യാനികളെ എതിരുക അന്യാനികളെ ഇടലായിട്ടെല്ലാം നടക്കണായിട്ടെല്ലാം വന്നുപോണ്ട് അത് സാധ്യായത്തര സൂക്ഷിക്കൊള്ളു, ജാഗ്രത ആക്കിയുള്ളൂ. ഇനങ്ങനെ സന്ദർഭത്തിൽ അങ്ങനെ ആയി പോയെങ്കിൽ പോലും ഞങ്ങൾ ഔറത്ത് പൂർണ്ണമായി മറച്ചിട്ട് തല താത്തിട്ട് ജാഗ്രതയിലും ഇസ്സത്തിലും അള്ളാഹുടെ പേടിച്ചിട്ട് ആ മഹാന്മാരെ പൊരുത്തത്തെ ആഗ്രഹിച്ചിട്ട് നടക്കൊണ്ടു നാ ഓർമ്മപ്പെടുത്തത്. എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളായ ഞങ്ങളെ കാണാൻ മുന്നിൽ ജീവിച്ചു പോയ കനിക്കത്തെ മഹാന്മാർ സ്വാലിഹീങ്ങൾ അങ്ങ് കാട്ടി തന്നെ കനിക്കത്തെ തെറു അങ്ങനെ ത്യാഗോജ്വലമായ ജീവന അങ്ങനെ ഇൽമ് അങ്ങ് അല്ലാഹുവിനെ പേടിച്ച കനിക്കത്തെ തഖ്വ. ആ തഖ്വയാണ് ഇണ്ടും ദുനിയാവിൽ ഈ നിലയ്ക്ക് ഇൽമുടെ പറത്തുണക്ക് കാരണമായി. ബഹുമാനപ്പെട്ട അബ്ദുൽ വാസി ബാഖവി ഉസ്താദ് വിശദമായിട്ട് അതിന്റെ തുടക്കത്തിൽ ചൊന്തു. രണ്ടാമതക്ക് കടക്കൽ ആ ഈമാൻ ഒരു മുഅ്മിനായി ജീവിക്കുന്ന കനിക്കത്തെ വ്യവസ്ഥിതമായ ഒരു അവസരത്തെ ഞങ്ങളെ മുൻഗാമികളായ ആളുമാർ എത്തുപാട്ടി തന്നിട്ടില്ലെങ്കിൽ എന്റെ പിരുസത്തെ മുഅ്മിനീങ്ങളെ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് ധാരാളം ബുദ്ധിമുട്ടും തൊന്തരയും കഷ്ടവും നഷ്ടവും നൊമ്പലവും എല്ലാം സഹിക്കൊണ്ടായിട്ട് പോകണം.
അത് എത്ര വലിയ ആളാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ റസൂല് ചെന്ന ഒരു ഹദീസിൽ അശദ്ദുന്നാസി ബലാ അൽ അംബിയാ, ഈ ദുനിയാവിൽ ഏറ്റവും വലിയ വലിയ പരീക്ഷണത്തിന് വിധേയമായത് അള്ളാഹുയുടെ പ്രവാചകന്മാർ, അള്ളാഹുയുടെ നബിമാർ. അള്ളാഹുയുടെ നബിമാരാണ് ഈ ദുനിയാവിൽ ഏറ്റവും വലിയ വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയമായത്. അള്ളാഹുയുടെ പ്രവാചകന്മാരെ നബിമാരെ നന്തര ഈ ദുനിയാവിൽ വലിയ വലിയ പരീക്ഷണത്തുകൊളകായിടെ സ്വാലിഹീങ്ങളായ ഔലിയാക്കന്മാർ, ആ ഔലിയാക്കന്മാരെ നന്തര ആ ഔലിയാക്കന്മാരെ തുടർന്ന് ജീവിക്കുന്ന കനിക്കത്തെ മഹാന്മാർ, വലിയ വലിയ മഹാന്മാർ അങ്ങാണ് അള്ളാഹു വലിയ വലിയ പരീക്ഷണത്തെ കൊടുത്തത്. പക്ഷെ നിസ്സാരമായ എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയ, ഒരു ഈപ്പെടെ രംഗയുടെ ബല പോലും ഇല്ലാത്ത കനിക്കത്തെ പരീക്ഷണത്തെ മുന്നുള്ളൂ പരാജയപ്പെട്ടിട്ട് ഒരു മോമിനായ മനുഷ്യൻ ആത്മഹത്യ പോലത്തേക്ക് ശരണാവിടാ ചൊല്ലത് ഞങ്ങൾ ആലോചനാക്കുന്ന വിഷയം. അള്ളാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചൊല്ലല്ലേ, അള്ളാഹുവിന്റെ റസൂലുകു എത്ര എത്ര വലിയ പരീക്ഷണങ്ങൾ ഉണ്ടായി. നാ തുടക്കത്തിൽ ഓതി ആയത്ത് ഏത് കൊണ്ടുണ്ട പരിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ കഹ്ഫ്. എല്ലാ ബലിയാസരണ്ടും ഓതൽ ഏറ്റവും കൊറോടി ചൊന്നെങ്കിൽ ഒരു 3 വട്ടയെങ്കിലും ഓതൽ സുന്നത്തുല്ല കനിക്കത്തെ സൂറത്ത്. കൊറോടി ചൊന്നെങ്കിൽ 3 വട്ട ഓതൽ, യാറെ എത്ര വട്ട വേണമെങ്കിലും ഓതാ. ബലിയാസരന്റെ ഓതൽ സുന്നത്തുല്ല സൂറത്ത് പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ്. ആ കഹ്ഫ് ഖുറോടി ചൊന്നെങ്കിൽ 3 വട്ട ഓതണു ചൊല്ലുമ്പോ ഒരു വട്ട പോലും ഓതണു ഞങ്ങൾക്ക് സാധ്യാവില്ല ചൊല്ലത് ഞങ്ങളെ ഈ മാണ്ടി ഞങ്ങൾ വന്നു ആലോചന കൊണ്ടുകൊണ്ട്. അതാണ് ഇബാദത്തിന്റെ സൗന്ദര്യത്തെ സംബന്ധിച്ച് ഇത്ര നേരം കൂടെ വാദ ചൊല്ലിയ ബഹുമാനപ്പെട്ട ഉസ്താദ് അല്ലാഹു ബറക്കത്ത് കൊടുക്കട്ടെ. അപ്പൊ ആ പരിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ കഹ്ഫിൽ ചൊല്ലുടെ കനിക്കത്തെ ഒരായത്ത്. എന്തിനായത്ത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കത്തെ മുശ്രിക്കീങ്ങളായ ചില ആളുമാർ അള്ളാഹുവിന്റെ റസൂല് നാണ് നബി അവസാനത്തെ പ്രവാചകനോ ചൊന്ന് വാദിച്ചു വരുമ്പത്തു അള്ളാഹുടെ നബി ഒക്ക അല്ലേ ചൊന്നിട്ട് പരീക്ഷാക്കണക്ക് വേണ്ടി എന്തെല്ലാം കസരത്താക്കിയ ചില പണ്ഡിതന്മാർ അതൊക്കെ മുന്നത്തെ മതത്തിൽ അനുസരിച്ച് ജീവിച്ച ഈസാ നബി അനുസരിച്ച് ജീവിച്ച ആൾമാർ അള്ളാഹുന്റെ റസൂൽ ഒക്ക ചൊന്നിട്ട് ടെസ്റ്റ് ആക്കി നോക്കിയിട്ട് ഷഹാദത്ത് കലിമ ചൊന്ന് മുസ്ലിം ആയില്ല. എങ്കിൽ ചില ആൾമാർ അള്ളാഹുന്റെ റസൂലിനെ ഏത് മുഅ്ജിസത്ത് കണ്ടിട്ടും അള്ളാഹുന്റെ റസൂൽ ചൊന്ന് ഉറപ്പാവിടെ എല്ലാ അടയാളത്തെ കണ്ടിട്ടും കിബ്റ് കൊണ്ടിട്ടു അള്ളാഹുന്റെ റസൂൽ അംഗീകരിച്ചിട്ടില്ല. കിബിറു ചൊല്ലത് അങ്ങനല്ലേ? ഒരു മനുഷ്യന്റെ മനസ്സ് മീത്ത് ഒരു തെല്ല് കിബിറിന്റെ ഒരു അംശം വന്നു പോയിട്ടുണ്ട് കണ്ടെങ്കിൽ ദുനിയാവ് നഷ്ടപ്പെട്ടു പോയിട്ട് ആഖിറത്തെ സംബന്ധിച്ച് ചൊല്ല വേണ്ട. അവനുക്ക് അല്ലാഹുടെ സ്വർഗ്ഗം ഹറാമുണ്ട്. ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സ് ശുദ്ധാവണം, ഖൽബ് ശുദ്ധാവണം. എത്ര വലിയ ആലിമായെങ്കിലും എത്ര പാവപ്പെട്ട ഒരു വിവരമില്ലാത്ത ആളാണെങ്കിൽ പോലും അങ്ങനെ മനസ്സ് നല്ലാവണോ. ഇബാദത്ത് ധാരാളമുണ്ട്, പക്ഷെ മനസ്സിൽ കിബിർ കൊണ്ടുകൊണ്ട് കണ്ടെങ്കിൽ അവന്റെ ഇബാദത്ത് അല്ലാഹു വിലവയ്ക്കില്ല. ഏതുമാവട്ടെ അള്ളാഹുവിന്റെ റസൂലിനെ ടെസ്റ്റ് ആക്കണക്ക് വേണ്ടിയിട്ട് മക്കത്തെ മുശ്രിക്കീങ്ങളിൽ നിന്നുള്ള ചില ആളുമാർ, പ്രധാനപ്പെട്ട ചില ആളുമാർ അള്ളാഹുവിന്റെ റസൂൽ മക്കത്തിലെ പ്രവാചകനായി നബിയായി വന്ന സന്ദർഭത്തില് മദീനത്ത് പോയി ഇസ്ലാമിന്റെ ശത്രുവായ ജൂത പണ്ഡിതന്മാരെ സമീപിച്ചിട്ട് ഞങ്ങളെ റായത്തുൽ മുഹമ്മദ് ചൊല്ലിയ ഒരാള് അവസാനത്തെ പ്രവാചകൻ ചൊന്നിട്ട് അവകാശപ്പെട്ടു ഞാൻ അള്ളാഹുടെ അവസാനത്തെ നബിയിട്ട് ഒരാൾ ചൊന്നോണ്ട് പണ്ട് അയാൾ അള്ളാഹുടെ നബിയാണ്ട് ഞങ്ങൾക്ക് അറിയണോ, അഥവാ അയാളുടെ പകരം നിങ്ങൾ അള്ളാഹുടെ നബിയാണ്ട് ഞങ്ങൾക്ക് ചൊന്നു തരണോ ചൊല്ലുമ്പോ ജൂത പണ്ഡിതന്മാര് ഇസ്ലാമുടെ ശത്രുത ഉള്ള കനിക്കത്തെ ചില ആളുമാർ ആ മതത്തിലുള്ളാറ് ആ പണ്ഡിതന്മാർ ഈ മക്കത്തെ പോയ മുശ്രിക്കീങ്ങൾക്ക് ചൊന്നു കൊടുക്കൂടെ ആ മുഹമ്മദ് നബി അള്ളാഹുടെ നബിയാ ചൊന്നു അറിയണോ നാണിങ്ങൊരു തന്ത്ര ചൊന്നുതണ്ട് നിങ്ങൾക്ക് നാളൊരു ഹിക്മത്ത് പഠിപ്പാട്ടി തണ്ട്. അഥവാ അള്ളാഹുടെ നബി മാർഗം മാത്രം ഗുന്തിക്കിടക്കനിക്കത്തെ ഒരു പ്രശ്ന അള്ളാഹുടെ നബി അല്ലെങ്കിൽ ഒരാൾക്ക് പോലും ഉത്തര ചൊല്ലുകാവാത്ത ഒരു പ്രശ്നരെന്നാണ് ചൊന്നു പഠിപ്പാട്ടി തണ്ട്. ആ പ്രശ്നരെ നിങ്ങൾ മുഹമ്മദ് ചൊല്ലിയ വ്യക്തി റൊട്ടിക പോയി കേട്ടെങ്കിൽ അയാൾ അള്ളാഹുടെ നബിയായിട്ട് മീത്ത് ഇല്ലാണ്ട് കണ്ടെങ്കിൽ അയാൾക്ക് അതിന്റെ ഉത്തര ചൊല്ലുകാവില്ല. പ്രശ്ന മക്കത്ത്
മക്കത്തെ പോയ ഖുറൈശിങ്ങൾക്ക്, മക്കത്തെ പോയ മുശ്രിക്കീങ്ങൾക്ക് ജൂതനായ പണ്ഡിതന്മാർ പടിപ്പാട്ടി കൊടുക്കാറ്. ഏത് പ്രശ്നങ്ങൾ കൊണ്ടുണ്ട് അല്ലാഹുവിന്റെ റസൂൽ എട്ടിക കേൾക്കണുകോ. ഒന്ന് റൂഹു ചൊന്നെങ്കിൽ മനുഷ്യന്റെ തടില് മറഞ്ഞു കിടക്കട ആത്മാവ് ചൊന്നെങ്കിൽ എന്തിനേട്ട് കേൾക്കണോ. രണ്ടാമത് അസ്ഹാബുൽ കഹ്ഫിന്റെ ബാലകാരമാരെ സംബന്ധിച്ച് കേൾക്കണോ. മൂന്നാമത് ദുൽഖർനൈൻ ചക്രവർത്തിയെ സംബന്ധിച്ച് കേൾക്കണോ. ഈ മൂന്ന് ചോദ്യത്തിന് ഉത്തര ചൊല്ലണുകൊരു നബിക്കല്ലാണ്ട് സാധ്യമല്ല. അയാൾ അല്ലാഹുവിന്റെ നബിയാണെങ്കിൽ ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തര ചൊല്ലൂ. അങ്ങനെ ഉത്തര ചൊന്നെങ്കിൽ അത് അല്ലാഹുവിന്റെ റസൂലോട് നിങ്ങൾ അംഗീകരിക്കണോ, അല്ലാഹുവിന്റെ നബിയെ നിങ്ങൾ ഉറപ്പിക്കണോ, ആ നബിയുടെ ശരീഅത്തിനെ നിങ്ങൾ പിൻപറ്റണോ. അതല്ല ഉത്തര ചൊല്ലണുകാവില്ലാണ്ട് കണ്ടെങ്കിൽ ആ മുഹമ്മദ് നബിക്ക് ഈ ചോദ്യത്തിന് ഉത്തര ചൊല്ലണുക മീത് തീരില്ലാണ്ട് കണ്ടെങ്കിൽ അയാളെ നിങ്ങൾ കൊല്ലണോ. മക്കത്തെ മദീനത്തേക്ക് പോയ മുശ്രിക്കീകൾ മടങ്ങി മക്കത്തേക്ക് ബണ്ടാറ്. എന്നിട്ടെങ്കിലും സമുദായത്തിൽപ്പെട്ട എല്ലാ ആളുമാരുടെ ചൊല്ലുടേ അല്ലാഹുവിന്റെ നബി ചൊന്ന് വാദിച്ചു വന്ന ഒരാള്, അയാള് അല്ലാഹുവിന്റെ പ്രവാചകനാ ചൊന്ന് അറിയണുകോ. ജൂത പണ്ഡിതന്മാർ ഞങ്ങൾക്ക് നല്ല ഒരു ഹിക്മത്തിന്റെ പടിപാടി തന്നറാറ്. മൂന്ന് പ്രശ്നം അയാളൊട്ടിക്ക് ഞങ്ങൾ കേൾക്കണു. ആ മൂന്ന് പ്രശ്ന ഉത്തര ചൊല്ലുടോണ്ട് കണ്ടെങ്കിൽ, ആ മൂന്ന് ചോദ്യത്തിന് ഉത്തര ചൊല്ലുടോണ്ട് കണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാരും ഷഹാദത്ത് അംഗീകരിക്കണോ, അല്ലാഹുവിന്റെ ഏകദൈവത്തെ അംഗീകരിക്കണോ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ മുന്നിൽ കടന്നു വന്ന സമയത്തില് ഒരു വിഭാഗം ആളുമാര്, ഇന്നലെ വരേക്കും ഇസ്ലാമിനെ പരിഹസിച്ച തമാശാക്കി ആളുമാര്, ഇന്നലെ വരേക്കും അല്ലാഹുവിന്റെ റസൂല് കൊല്ലുക നോക്കിയ ആളുമാര്, ഇന്നലെ വരേക്കും സ്വഹാബത്തിനെ തെരുനടക്കൊണുക കൂടാത്ത ആളുമാരുണ്ടല്ലേ. ഇന്ന് അല്ലാഹുവിന്റെ റസൂല് ഹദ്റത്തേക്ക് കടന്നു വന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിട്ടിക മൂന്ന് പ്രശ്നം കേൾക്കണുക തയ്യാറാവിടാറ്. സുബ്ഹാനല്ലാഹ്, ആ പ്രശ്നങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ ഉത്തര ചൊന്നെങ്കിൽ അങ്ങ് എല്ലാരും മുസ്ലിമാവണുക തയ്യാറാണ്. എത്ര നല്ല ഒരു അവസരമാണ് സ്വഹാബത്തുക്ക് അഭിമാനം കൊള്ളുകയോ, സ്വഹാബത്തുക്ക് സന്തോഷിക്കൊള്ളുക എത്ര നല്ല ഒരു അവസരമാണ്. ആ മക്കത്തെ മുശ്രിക്കീങ്ങൾ വന്നിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചൊല്ലുടെ, മുഹമ്മദേ നിങ്ങൾ അല്ലാഹുവിന്റെ നബി ചൊല്ലുടെ വാദ നേരാണെങ്കിൽ ഞങ്ങൾക്ക് ഏകടെ ചോദ്യത്തിന് ഉത്തര ചൊല്ലണോ. അതല്ലാ ഉത്തര ചൊല്ലണുകാവില്ലാണ്ട് കണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ നബിയായിട്ട് അംഗീകരിക്കില്ലാണ്ട് മാത്രമല്ല ഈ ദുനിയാവില് ജീവിക്കണുകേ നിങ്ങളെ പൊടാല. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിട്ടിക ചോദ്യം കേൾക്കടാറ്. മുഹമ്മദ് റൂഹു ചൊന്നെങ്കിൽ എന്തിനേട്ട് ചൊല്ലണോ, ആത്മാവ് ചൊന്നെങ്കിൽ എന്തിനേട്ട് ചൊല്ലണോ. അബ്ദുൽ വാസി ബാഖവി ഉസ്താദ് പ്രസംഗിക്കുമ്പോ നിങ്ങൾ കേട്ടില്ലേ, അല്ലാഹു തന്ന കൻകത്തെ തടി, അല്ല പടച്ച കൻകത്തെ ശരീരത്തെ ഈ രൂപങ്ങള്, അല്ല പടച്ച കൻകത്തെ അവയവങ്ങള്, ലോകത്ത് ഏത് സാമണക്ക് വേണം സ്പെയർ പാട്ടുണ്ടോ, ഏത് സാമന്തുക്കും ബദലി വ്യവസ്ഥയുണ്ടോ. പക്ഷേ ഒരു മനുഷ്യരുടെ ശരീരത്തെ ഏതെങ്കിലും ഒരു മുള്ളു പൊളിഞ്ഞെങ്കിൽ പോലും അതുപോലത്തെ ഒരു മുള്ളുടെ വ്യവസ്ഥയില്ല. ഒരു കണ്ണു പോയെങ്കിൽ കണ്ണുക കണ്ണല്ലാതെ വേറെ എന്തും ബദലുകില്ല. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടിಗೆ വന്ന് കേക്കട്ടെ, ആത്മാവ് റൂഹു ചൊന്നിക്ക് എന്തിന് നബിയേ. എത്ര വലിയ വൈദ്യകീയ ശാസ്ത്രജ്ഞന്മാരുള്ള ദുനിയാവുലു. സുബ്ഹാനല്ലാഹ്, ഒരാള് ഹാർട്ട് പിന്നൊരാളുക വെച്ചിട്ട് ഹാർട്ട് ഓപ്പറേഷൻ ആക്കിയിട്ട് സ്റ്റണ്ട് ഇട്ടല്ല, വേറെ എന്തെങ്കിലും അല്ല. ഒരാള് ഹാർട്ടിനെ എടുത്ത് പിന്നൊരാളുക ഹാർട്ട് വെച്ച് ജീമാക്കിട്ട് ആള് മാറുണ്ടോ. ഒരാള് കിഡ്നി എടുത്ത് പിന്നൊരാളുക വെച്ചിട്ട് അയാള് സമത്തില് ആരോഗ്യത്തിൽ നടക്കുന്ന പോലെ ആക്കിടാളുണ്ടോ. എങ്കിൽ ഇന്നേവരേക്കും ആത്മാവിടെ കണ്ടുപിടിക്കൊണ്ടുകായ ആളില്ല. മനുഷ്യരെ തടിയിൽ നിന്ന് പിരിഞ്ഞു പോയ റൂഹുടെ ബദലുക ഒരാളുക റൂഹ് കൊടുത്തിട്ട് മനുഷ്യരെ ജീമാ കൊണ്ടുകായ ആള് ഇല്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടിಗೆ വന്നിട്ട് എന്തിന് നബിയെ റൂഹു ചൊന്നെങ്കിൽ കേൾക്കുമ്പോത്തുകോ. ദുൽഖർനൈൻ ചക്രവർത്തിയുടെ ಬಗ್ಗೆ ചൊല്ലുമ്പോത്തുകോ. അസ്ഹാബുൽ കഹ്ഫിന്റെ ബാലകാരന്മാരുടെ ಬಗ್ಗೆ ചൊല്ലുമ്പോത്തുകോ. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനെ മുന്നിൽ വെച്ചിട്ട് ആ മക്കത്തെ മുശ്രിക്കീങ്ങളിട്ടിಗೆ ചൊല്ലുടെ പലക്കെന്തിനെ കൊണ്ടുണ്ടാ. നാളെ ബറൂണാണ് ചൊല്ലുടെ, നാളെ വന്ന് കേക്കോ
ചോറോ നിങ്ങളെ പ്രശ്നക്ക് നാണ് ഉത്തര ചൊല്ലുട സുബ്ഹാനല്ലാഹ് നബി തങ്ങൾ എന്തേ അങ്ങനെ ചൊല്ലണകുല്ല കാരണ നാണ് പ്രസംഗത്തിൽ ഏത് വിഷയം ചൊല്ലണമെങ്കിൽ പോലും അബ്ദുൽ വാസി ബാഖവി ഉസ്താദ് ചൊന്നതിനെ വേണമെങ്കിൽ വിശദീകരിക്കാം. കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ അങ്ങനെ ഇൽമ സാധാരണ ഇൽമല്ല സുബ്ഹാനല്ലാഹ് അങ്ങനെ ഇൽമുൽ വലിയ ബർക്കത്തുണ്ടാവണകുല്ല കാരണ ഇലാഹിനെ പേടിച്ച മഹാന്മാരിൽ നിന്ന് കിട്ടിയ ഇൽമാണ്. ഈ മൂന്ന് ചോദ്യത്തെ അല്ലാഹുവിന്റെ റസൂൽ ഇട്ടിക്ക് കേൾക്കുമ്പോത്തുകോ അല്ലാഹുവിന്റെ റസൂൽ നാല് ചൊല്ലുകൊല്ല കാരണം ജിബ്രീൽ വന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ ചൊന്നു കൊടുത്തിട്ടാവണോ മിഹ്റാജിലെ ജാബ് 5 വഖത്ത് നിസ്കാരം നിർബന്ധമായ സന്ദർഭത്തില് ഒരു ജാബുടെ നേരെ വെൽക്കുമ്പോത്തുകോ ഏലാകാശത്തപ്പുറത്തേക്ക് പോയിട്ട് അല്ലാഹുവിനെ കണ്ടു വന്നേ അല്ലാഹുവിന്റെ റസൂൽ 5 വഖത്ത് നിസ്കാരം നിർബന്ധമായി ചൊല്ലുമ്പോത്തുകോ അണ്ടത്തെ സുബ്ഹി നിസ്കാരത്തെ അല്ലാഹുവിന്റെ റസൂൽ നിസ്കരിച്ചില്ല. ളുഹർ നിസ്കാരം മുതലാണ് നിസ്കാര തുടങ്ങടി പാതിര ജാബ് അല്ലാഹുവിനെ കണ്ടു വന്നേ 5 വഖത്ത് നിസ്കാരത്തെ ഓശാരമായിട്ട് അല്ല കൊടുത്തപ്പോ സന്മാനമായി കൊടബന്ന നിബിധങ്ങള് സുബ്ഹി നിസ്കരിക്കാണ്ടി കൊണകുല്ല കാരണം ഉസ്താദ് ചൊന്തല്ലേ നിസ്കാര എങ്ങനായിട്ട് അല്ലാഹുവിന്റെ റസൂലുകു தெரியாത്തത് കൊണ്ടു ജിബ്രീൽ വന്ന് പടിപ്പാട്ടി കൊടുക്കുന്നത് വരേക്കും അല്ലാഹുവിന്റെ റസൂൽ കാത്തു നിന്നിട്ട് ളുഹറുടെ സമയത്തിൽ ജിബ്രീൽ വന്ന് ചൊന്നു കൊടുത്ത മുഖാന്തരാണ് നിസ്കാര തുടങ്ങടേ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വമാ യംതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ എന്തൊരു ചൊല്ലണെങ്കിലും ജിബ്രീൽ വന്ന് ചൊന്നു കൊടുത്തിട്ടാവണു. പിറ്റാണ്ട് അല്ലാഹുവിന്റെ റസൂൽ 4 ചൊല്ലുകൊല്ല കാരണം ജിബ്രീൽ ചോദ്യത്തിന് വ്യക്തമായ മറുപടി അല്ലാഹുവിന്റെ റസൂൽ ചൊന്നു കൊടുത്തിട്ടാവത്തുകൂ. ആ മക്കത്തെ മുശ്രിക്കീങ്ങൾക്കെതിരെ വിശദീകരിച്ചു കൊടുക്കുമ്പോത്തുകൂ കൂട്ടം കൂട്ടമായി ഷഹാദത്ത് കലിമ ചൊന്ന് മുസ്ലിം ആവാറല്ലേ. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്ത് കാത്തു നിൽക്കണാറ്. മക്കത്തെ മുശ്രിക്കീങ്ങൾ പിറ്റാണ്ട് ചൊമ്മാളുമാറ് കൂട്ടത്തോടെ വേണ്ടി എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ ഇട്ടുക ഈ ചോദ്യത്തെ മറുപടി ഉത്തര കേൾക്കുമ്പോത്തുകൂ അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലണുകാവില്ല. അതിനെ പിറ്റാണ്ട് പറമ്പത്തുകും അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലുക തരില്ല. സുബ്ഹാനല്ലാഹ് പോണഞ്ചി നാള് വരേക്കും അല്ലാഹുവിന്റെ റസൂൽ ഉത്തര ചൊല്ലുകാവില്ല. ഈ ലോകത്തെ പടക്കൊടുക കാരണമായ അല്ലാഹുവിന്റെ റസൂൽ 4 ചൊല്ലുടെ ചൊന്ന പ്രശ്നയുടെ ഉത്തര ചൊല്ലുക പോണഞ്ചി നാളില് ഉണ്ടാവില്ല. ഇടീ മക്കത്തുള്ള മുശ്രിക്കീങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനെ വേണ്ടാത്തത് ചൊന്ന് ആഘോഷിക്കുമ്പോത്തുകൂ അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്ത് പോലും ബേജാർ അനുഭവിക്കുമ്പോത്തുകൂ അല്ലാഹുവിന്റെ റസൂൽ പോലും കണ്ണിടെ തന്നെ എടുക്കുമ്പോത്തുകൂ പോണഞ്ചി നാളിലുണ്ട് അല്ലാഹുവിന്റെ റസൂലുക മറുപടിയില്ല. സുബ്ഹാനല്ലാഹ് നാണതല്ല ചൊന്നേ മുസ്ലിമേ ഈ സമുദായത്തിൽ ഒരു 4 നടുലു അങ്ങനെ ഇസ്സത്ത് പോണ്ടു ചൊല്ലുമ്പോത്തുകൂ ഈ സമുദായത്തിൽ ഒരു 4 നടുലു തലതാത്തനായി പണ്ട് കണ്ട് കാണുമ്പോത്തുകൂ ഈ സമുദായത്തിൽ ഈ പെട രംഗക്ക് പോലും വിലയില്ലാത്ത കനക്കത്തെ എന്തെങ്കിലും ഒരു പരീക്ഷണങ്ങൾ ഉറമ്പുത്തുകൂ ആ പരീക്ഷണത്തെ മുന്നൊരു തലതാത്തിന്റെ മുസ്ലിമേ അല്ലാഹുവിന്റെ റസൂൽ ഉത്തര ചൊല്ലുകാവാത്തത് പോണഞ്ചി നാളാണ്. മക്കത്തെ മുശ്രിക്കീങ്ങൾ എന്തെല്ലാം ചൊന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനെ വേണ്ടാത്ത ചൊന്ന് ആക്ഷേപിക്കുമ്പോത്തുകൂ അല്ലാഹുവിന്റെ റസൂൽ ഒട്ടിക പോണഞ്ചാമത്തെ നാള് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ വന്നു ചൊല്ലുടു യാ റസൂലല്ലാഹ് റൂഹു ചൊന്നിങ്ങ് എന്തിനേണ്ട ചൊല്ലോരു നബിയേ ആരാണ് ദുൽഖർനൈനിന്റെ ചൊന്നു കൊടുക്കോരു നബിയേ അസ്ഹാബുൽ കഹ്ഫിനെ സംബന്ധിച്ച് വിശദീകരിക്കോരു നബിയേ. അല്ലാഹുവിന്റെ റസൂൽ ജിബ്രീൽ പിടിച്ചു കേക്കിട് യാ ജിബ്രീൽ എന്റെ ജിബ്രീലേ നിങ്ങൾ എന്റെ കൈ പൊട്ടിയത് എന്റെ ജിബ്രീലേ നാണിങ്ങനെ ബേജാറാമ്പത്തുക നന്റെ മുട്ട വരാത്തത്. അല്ലാഹുവിന്റെ റസൂൽ ഓരോ നാളും ആകാശം നോക്കി നിൽക്കട് ജിബ്രീൽ പണ്ട് നന്റെ കൈ പൊടില്ല മക്കത്തെ മുശ്രിക്കീങ്ങളെ മുന്നുള്ളു നന്റെ സോക്കൊണുക കൂടാല പോണഞ്ചി നാളിലുണ്ട് ജിബ്രീൽ വരാത്ത കാരണം അല്ലാഹുവിന്റെ റസൂൽ ഇട്ടിക ജിബ്രീൽ ചൊല്ലുടു വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫായിലുൻ ദാലിക ഗദാ ഇല്ലാ അയ്യശാ അല്ലാഹ്. നബിയേ ഏതൊരു
വിഷയ ചൊല്ലുമ്പത്തുക പോലും എന്തിനെ ചൊല്ലുടെങ്കിൽ പോലും നാലനാണാക്കിട, നാലനാണ് തണ്ട, നാലനാണ് കൊടുക്കുട, നാല കിട്ടര, നാല തുടങ്ങിട. ഏതൊരു വിഷയ ചൊല്ലുമ്പത്തുക പോലും നാലമാ പിന്നെ മാട് ചൊല്ലുമ്പത്തുകു ഇൻഷാ അല്ലാഹ് അത് കൂടി ചൊല്ലാണ്ടൊരു പലകവും വേണ്ട നബിയേ. അല്ലാഹുവിന്റെ റസൂൽ നാലെ ചൊല്ലുടാണ്ട് മുശ്രിക്കീങ്ങളിട്ടിക ചൊല്ലുമ്പത്തുകു ഇൻഷാ അല്ലാഹ് ചൊല്ലതിരെ അല്ലാഹുവിന്റെ റസൂൽ കൂട്ടാത്തത് കൊണ്ട് അല്ലാഹുവിന്റെ പരീക്ഷണമാണ് നബിയേ. സുബ്ഹാനല്ലാഹ്. ആറുകാണ് തന്റെ ഈമാനുള്ളങ്ങനെ അല്ലാഹു പരീക്ഷണത്തെ കൊടുത്തത്. അല്ലാഹുവിന്റെ റസൂൽ ഇൻഷാ അല്ലാഹ് മറന്നു പോയ അങ്ങനെ പോലെ ആയതുകൊണ്ട്, അഥവാ ഇൻഷാ അല്ലാഹ് ബല അല്ലാഹുവിന്റെ റസൂൽ ഗൊന്തില്ലാത്തത് കൊണ്ട്, അഥവാ ഇൻഷാ അല്ലാഹ് അല്ലാഹുവിന്റെ റസൂലിന്റെ മനസ്സിൽ വേറെന്തെങ്കിലും വിയാറ് വന്ന് മറന്നതുകൊണ്ട് ഞങ്ങൾക്ക് നിസ്കരിക്കുമ്പോ നിസ്കാരത്തെ റക്അത്ത് പോലും തപ്പിപ്പോണ്ട രൂപത്തിലുള്ള ഓർമ്മയല്ലേ. നിസ്കാരത്തിൽ പോലും വേണ്ടാത്ത ബിയാറ് പണ്ട തരത്തിലുള്ള മനസ്സല്ലേ എന്നെങ്കിലത് എങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ അങ്ങനത്തെ പരീക്ഷണ അല്ലാഹു കൊടുക്കണമില്ല. കാരണം ഈ സമുദായത്തിന് അത് പഠിപ്പാട്ടുക വേണ്ടിയാണ്. ഏത് പരീക്ഷണത്തെ മുന്നിലും ഈമാൻ കൊണ്ട് പിടിച്ചിരിക്കണു ഒരു മുഅ്മിനായ മനുഷ്യനക്ക് തീരണു. എങ്ങനത്തെ ബലാഅത്തിനെയും തടയണു ഒരു ഈമാനുള്ള മനുഷ്യനക്ക് തീരണു. അതേ അല്ലാഹുവിന്റെ സ്വാലിഹീങ്ങളായ മഹാന്മാർ ഒരു കാരണത്തില് ഒരാവശ്യത്തിന് വേണ്ടിട്ട് അല്ലാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട്ടിക ദൂരക്കിട്. അല്ലാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അല്ലാഹുവിനോട്ടിക ദൂരക്കുമ്പോ തോകു ആമീൻ ചൊല്ലുടെ ഹാറൂൻ നബിയാണ്. ഒരു നബി ദൂരക്കുമ്പോ തോകു സഹോദരനായ പിന്നൊരു നബി ആമീൻ ചൊല്ലുടു. അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലുടെ സ്വഹാബ അല്ലാഹ് മൂസാ നബിയുടെ ദുആക്ക് ഉത്തര കൊടുത്തര എപ്പ ഗുന്തുണ്ട് സ്വഹാബ. അല്ലാഹുവിന്റെ നബിയായ മൂസാ നബി അല്ലാഹുവിനൊട്ടിക കൈവത്താക്കി ദുആക്കുമ്പോ ഹാറൂൻ നബി മൂസാ നബിയുടെ ദുആക്ക് ആമീൻ ചൊല്ലുമ്പോ അല്ലാഹ് മൂസാ നബിയുടെ ദുആക്ക് ഉത്തര കൊടുത്തത് 40 വർഷം കഴിഞ്ഞിട്ടാണ് പെണ്ണുങ്ങളെ. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ ഒരു നബിയുടെ ദുആക്ക് അല്ലാഹ് ഉത്തര കൊടുക്കുമ്പോൾ 40 വർഷം പിന്തിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് അല്ലാഹുവിനൊട്ടിക കേൾക്കുമ്പോ എന്തെങ്കിലും ഒന്ന് അല്ലാഹുവിനൊട്ടിക തേടുമ്പോ മഹാന്മാരുടെ സന്നിധിക്ക് വന്ന് അല്ലാഹുവിന്റെ റഹ്മത്തിന് വേണ്ടി കൈനീട്ടുമ്പോ നിരാശയാവണ്ട മുസ്ലിം. ഏത് പരീക്ഷണത്തെ മുന്നിലും തളർന്നു പോണു തീരാ. അല്ലാഹുവിന്റെ നബി മൂസാ നബി അലൈഹിസ്സലാമിന്റെ ദുആക്ക് 40 വർഷം കഴിഞ്ഞിട്ട് അല്ലാഹു ഉത്തര കൊടുത്തേ. ആരാമീൻ ചൊല്ലേ. ഞങ്ങൾക്ക് എനിക്ക് ഏതെങ്കിലും ഗീബത്ത് ചൊല്ലേ, നമീമത്ത് ചൊല്ലേ, ആട്ടുപോട്ടാണ്. മൂസാ നബിയുടെ ഇലവണ് ഹാറൂൺ നബി ആമീൻ ചൊല്ലേ. ആ ദുആക്ക് അല്ലാഹു ഉത്തര കൊടുക്കര 40 വർഷം കഴിഞ്ഞിട്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞങ്ങളുടെ ദുആ ഞങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടല്ലേ, ഞങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ സോത്തയോടെ കൊണ്ടുണ്ട് ഞങ്ങളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകണില്ല. കാരണം എന്തിനെ കൊണ്ടുണ്ട് ഞങ്ങൾക്ക് അദബ് കുറഞ്ഞു പോയി. അദബ് നിങ്ങൾക്കിന്റെ കൊണ്ടുണ്ട്. അല്ലാഹു ആദരിച്ച എല്ലാത്തെയും അങ്ങേയറ്റത്തെ ആദരവ് കൊണ്ട് ബഹുമാനം കൊണ്ട് കാണണോ ചൊല്ലേ. ആ ബഹുമാനം ഞങ്ങൾക്കുണ്ട്. അത് എല്ലാ വിഷയത്തെ ഇമാം നബവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ദർസ് നടത്തിയ എനിക്കത്തെ ജാഗ രണ്ടാമത്തെ ഇമാം ഷാഫിഈന്റെ അറിയപ്പെട്ട മഹാൻ ഇമാം നബവി റളിയല്ലാഹു അൻഹു ദർസ് നടത്തുമ്പോൾ ദെച്ച ജാഗയുണ്ട്. ആ ജാഗ ഇമാം സുബക്കി റളിയല്ലാഹു അൻഹു പോയിട്ട് കെപ്പടെ ഇങ്ങനെ പൂഞ്ഞിട്ട് ബുൽപുട്രോല ഇമാം നബവി തങ്ങളെ കാലത്തെറ്റിയ ജാഗയുടെ ബർക്കത്തിനൊക്കെ കിട്ടട്ടെ. അല്ലാഹു സ്നേഹിച്ച ഒരു സ്വാലിഹായ ഒരു മനുഷ്യൻ കാല് വെച്ച് ദെച്ച ജാഗയുടെ പോലും കെപ്പ വെച്ചിട്ട് പിന്നൊരു വലിയായ മഹാനായ ഇമാമായ അല്ലാഹുടെ പേടിച്ച തഖ്വയുള്ള ഒരു മനുഷ്യൻ, ഒരു ആലിമോ അങ്ങനെ ബഹുമാനത്തെ എടുത്തിട്ടുണ്ട് കണ്ടെങ്കിൽ ഞാനും നിങ്ങൾ എങ്ങനെ മഹാന്മാരെ സ്നേഹിക്കണം ആദരിക്കണം ആലോചനയാക്കി നോക്കുന്നു. സ്വാലിഹീകളാണ്. ആ ആദരവ് ആ ബഹുമാനം ഇന്ന് നഷ്ടപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ് അല്ലേ. അബ്ദുൽ വാസി ബാഖവി ഉസ്താദ് ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു കിടാവ് അല്ലേ, വേറെ വേറെ രായത്തിൽ വേറെ വേറെ ഭാഷരംഗ വേറെ വേറെ ജാതിരംഗ ആരാധിക്കടെ ഇലാഹ് അഥവാ വിഗ്രഹത്തിന് അങ്ങനെ ദൈവത്തിന് വേറെ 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 പേരുണ്ട്.
തമിഴ്നാട്ടില് അങ്ങ് ആരാധിക്കുന്ന ദൈവത്തുള്ള പേര് വേറെ, കർണാടകത്തിലുള്ള പേര് വേറെ, മലയാളികളുള്ള പേര് വേറെ, അപ്പൊ ആന്ധ്രാപ്രദേശത്ത് പോയി അങ്ങനെ ഒരു പേര് വേറെ, ഇനി ഗൾഫ് കൺട്രിക്ക് പോയി അങ്ങ് ചൊല്ലത് വേറെ, അമേരിക്കത്തേക്ക് പോയി അങ്ങ് ചൊല്ലത് വേറെ. എങ്കിൽ ആദം നബി അലൈഹിസ്സലാമിടെ പിടിച്ചിട്ട് ലോകം അവസാനിക്കുന്നത് വരേക്കുമുള്ള മുസ്ലിമീങ്ങൾ ചൊല്ലിയ ഒരേ ഒരു പേര് അല്ലാഹ്. ഈ അല്ലാഹു ചൊല്ലിയ പേര് ഒരു കിടാവുടെ പെറ്റപ്പ കിടാവുടെ കാത് ഒന്നാമത് കേൾക്കണം ആ പേരായിട്ട്. അതല്ലേ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കിടാവുടെ കാത് ബാങ്ക് കൊടുക്കണേ. പെറ്റപ്പ ഒരു കിടാവുടെ കാത് ഒന്നാമത് കേൾക്കുന്ന ശബ്ദം അല്ലാഹു ചൊല്ലതായിട്ടിരിക്കണം. ഈ ഇത്ര വലിയ ഒരു സന്ദേശം ഒരു കിടാവ് ദുനിയാവുക വന്നപ്പോ ഒന്നാമതാ കിടാവുടെ കാത് അല്ലാഹു ചൊല്ലിയ ശബ്ദം കേപ്പാട്ടണോ ചൊല്ലുമ്പോ എത്തരമോ കാലത്ത് രണ്ട് പാരമ്പര്യമായിട്ട് വന്ന എനിക്ക് ഈ ഒരു നടപടി ഇതിന് ഈ അടുത്ത കാലത്തിൽ ഒരു കിടാവുടെ കാത് ഒന്നാമത് അല്ലാഹു ചൊല്ലിയ പേര് കേപ്പാട്ടെടുത്ത് അനാചാരായിട്ടിക്കിട് അത് പാടില്ലാത്തത് ചൊന്ന ആളുമാർ ആറ് ഗൊത്തുണ്ട്. വഹാബികളാണ് ചൊന്നെ അല്ലാഹുടെ പേരൊരു കിടാവുടെ കാതുക ബാങ്ക് കൊടുക്കുന്നത് അനാചാര. അത് ഇസ്ലാമുൽ സുന്നത്തില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തടിസ്ഥാനത്തെ പേരിലാണെങ്കിലും പാരമ്പര്യമായിട്ട് വന്നേ അല്ലാഹുടെ റസൂല് പഠിപ്പാടിയ ദീന് മനസ്സിലാക്കിയ സ്വാലിഹീങ്ങൾ, ഔലിയാക്കന്മാർ, ഇമാമീങ്ങൾ ഞങ്ങൾക്ക് കാട്ടി തന്നെ കനിക്കെത്തിത്തരും. ആ ഒരു മാതൃകത്തിൽ നിന്ന് ആളുമാരെ തെരുതപ്പാട്ടണകു പേര് ഒരു വിഭാഗം ഇങ്ങനെ ചൊല്ലണമെങ്കിൽ ആ ചൊല്ലണകൊല്ല കാരണം അങ്ങ് അല്ലാഹുടെ ആദരിക്കടെ ആദരവ് അഥവാ അല്ലാഹ് ആദരിച്ചതിരെ ആദരിക്കുന്ന വിഷയത്തിൽ അങ്ങനെ ഭാഗത്തിൽ വന്ന യാരൊരുടിയാണ് ലോകത്തെ നേതാവായ അല്ലാഹുടെ റസൂല്. അല്ലാഹുടെ റസൂല് എത്ര ബഹുമാനമുണ്ട് ഈമാനുള്ളങ്ങള്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടിക ഉണൈന യുദ്ധം കഴിഞ്ഞ ഗനീമത്ത് സുത്തരെ അല്ലാഹുടെ റസൂല് ഓദിയാക്കി കൊടുക്കുമ്പോ തുകൂ സ്വഹാബത്തെ അല്ലാഹുടെ റസൂല് ഓദിയാക്കി കൊടുക്കുമ്പോ തുകൂ ഖുവൈസിറത്തു തമീമി ചൊല്ലിയ ഒരു മനുഷ്യൻ വന്ന് അല്ലാഹുടെ റസൂൽ ഇട്ടുക ചൊല്ലൂടെ, ഓ മുഹമ്മദേ, അന്യായാക്കണ്ട മുഹമ്മദ്. അല്ലാഹുടെ റസൂലിന്റെ കൂടെയുള്ള സ്വഹാബിയെ വിശ്വസിച്ച കനിക്കത്തെ ഒരാള് സ്വഹാബത്തിന്റെ നടുവുള്ള ഒരു മനുഷ്യന് ചൊല്ലൂടെ, നീതി പാലിക്കണു നബിയേ, നിങ്ങ അന്യായാക്കിക്കൊണ്ടുള്ള നബിയേ, നിങ്ങ ന്യായമായ തെരുടെതിരെ ഓതിയാക്കണോ ചൊല്ലുമ്പോ തുകൂ അല്ലാഹുടെ റസൂല് ചൊല്ലു, എന്തൊരു നാശമാണ്. അല്ലാഹുടെ റസൂല് നീതി പാലിച്ചില്ലെങ്കിൽ, അല്ലാഹ് നീതി പാലിച്ചില്ലെങ്കിൽ, അല്ലാഹുടെ റസൂലും അല്ലാഹും ന്യായത്തെ തെരുളല്ലെങ്കിൽ പിന്നെ നീതി പാലിക്കൊടുക ആരുണ്ട് മനുഷ്യ? അല്ലാഹുടെ റസൂലിട്ടിಗೆ അപമര്യാദയിൽ പെരുമാറുമ്പോ തുകൂ അല്ലാഹുടെ റസൂല് അന്യായാക്കടെ ആളുണ്ട് ഒരാള് ചൊല്ലുമ്പോ തുകൂ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പാരിട്ട് എഞ്ചി നിന്റെ ചൊല്ലോടു, യാ റസൂലല്ലാഹ്, ഈ മുനാഫിഖുടെ നാണ് കൊല്ലുടെ നബിയേ, തന്റെ റസൂല് അന്യായാക്കടുണ്ട് ചൊല്ലുടെ ആളിന് ദുനിയാവില് ജീവിക്കണ്ട. തന്റെ റസൂലിന്റെ ಬಗ್ಗೆ വേണ്ടാത്ത ഒരു വിശ്വാസമുള്ള ഒരാള്, തന്റെ റസൂലിന്റെ ಬಗ್ಗೆ വേണ്ടാത്ത വിശ്വാസമുള്ള ഒരു കപട വിശ്വാസി, ഒരു മുസ്ലിമോ ചൊന്നു നടക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലേ നബിയേ, അവനിന് ജീവിക്കണ്ട നബിയേ. അല്ലാഹുടെ റസൂല് ചൊല്ലുടെ വേണ്ട ഉമർ, അയാളെ മീത്ത് നിങ്ങൾ കൊന്നാറിട്ട് കണ്ടെങ്കില് കപട വിശ്വാസിയായ ഈ മനുഷ്യരെ അല്ലാഹുടെ റസൂല് അന്യായാക്കിടേട്ട് വിശ്വസിച്ച കനിക്കത്തെ ഇയാളെ നിങ്ങൾ മീത്ത് കൊന്നെങ്കില് പിൻകാലത്തിൽ ആളുമാറ് ചൊന്നു നടക്കുവാറ്, മുഹമ്മദ് നബി അയാളെ കൂടെ ഇന്നങ്ങളമേ കൊല്ലുപാടിര്, മുഹമ്മദ് നബി അയാളെ കൂടെ ഇന്നങ്ങളമേ സ്വഹാബത്തിലൊട്ടിಗೆ കൊല്ലുപാട്ടിരണ്ട് ചൊന്നു നടക്കുവാറ്. അതുകൊണ്ട് അയാളെ കൊല്ലണ്ട ഉമർ. പക്ഷേ സ്വഹാബാനി ഒരു കാര്യത്തെ നെനപ്പുപയോഗിക്കണു, ഈ മനുഷ്യന്റെ പാരമ്പര്യത്തില് ഈമാന് ശരിയാവാത്ത ഈ മനുഷ്യരെ പാരമ്പര്യത്തില് അല്ലാഹുടെ റസൂലിട്ടുകൊല്ല വിശ്വാസം ശരിയാവാത്ത ഈ മനുഷ്യരെ പാരമ്പര്യത്തില് അല്ലാഹുടെ റസൂലിട്ടുകൊല്ല ബഹുമാനക്കത്ത് കാത്തു സൂക്ഷിക്കൊണുകാവാത്ത ഈ മുനാഫിക്കായ മനുഷ്യന്റെ പാരമ്പര്യത്തിലൊരു വിഭാഗം ഭരണുകൊണ്ടു അങ്ങ് ധാരാളം ഖുർആൻ ഓതുറാറ്, അങ്ങ് ഹദീസ് ചൊല്ലുടാറ്, എല്ലാ കാര്യം അങ്ങനെ ഒട്ടിക നിങ്ങൾക്ക് കാണൂ.
പക്ഷേ തൊണ്ടര ഗുലിരക്കാണ് കീഴുക അല്ലാഹുവിന്റെ ഖുർആൻ ഇറങ്ങില്ല. അങ്ങനെ നാവില് മാത്രം ഖുർആനുണ്ട് സ്വഹാബ. അങ്ങ് ഓരോ നാളും അല്ലാഹുവിന്റെ ദീനിടെ തെരിച്ചുകൊണ്ട് പോണ്ടാറ്. ഓരോ നാളും ഇണ്ടത്തെ കാണയാറ നാള്, നാളത്തെ കാണയാറ നാളക്കലി. ഇങ്ങനെ ഖിയാമത്ത് നാള് വരേക്കും ഈമാൻ നഷ്ടപ്പെട്ടു പോയത് വരേക്കും അല്ലാഹുവിന്റെ ദീനിൽ നിന്ന് ദൂരെ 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 ആവിടാറ് സ്വഹാബ. അങ്ങനെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം സ്വഹാബ. ആഖിറു സമാനിൽ ഈമാൻ നഷ്ടപ്പെടുത്തുന്നതിനു വേണ്ടി ഒരു വിഭാഗം ആളുമാർ ഏത് സമയത്തിലും ഞങ്ങളെ പിറകെ നടക്കുമ്പോഴത്തേക്കും ഈമാൻ നഷ്ടപ്പെടുത്തിരണ്ട മുസ്ലിം അല്ലാഹുവിന്റെ സ്വാലിഹീങ്ങളെ ആദരിക്കണോ, അല്ലാഹ് ആദരിച്ചങ്ങൾ ആദരിക്കണോ, അല്ലാഹുവിന്റെ റസൂലുകളിൽ വിശ്വാസം ശരിയാവണോ, അല്ലാഹുവിന്റെ പ്രവാചകന്മാരുടെ ഭാഗത്തിൽ തപ്പു പറയാല, അല്ലാഹുവിന്റെ നബിമാരുടെ ഭാഗത്തിൽ തപ്പു പറയാല, ഔലിയാക്കന്മാരുടെ ഭാഗത്തിൽ എത്ര വലിയ സൂക്ഷ്മതയുള്ള മഹാനാണെങ്കിൽ പോലും അകലെ ഭാഗത്തിൽ തപ്പു പറഞ്ഞു തീരാണ്ടെന്തുമില്ല. പക്ഷെ അല്ലാഹുവിന്റെ പ്രവാചകന്മാർ അങ്ങനെയല്ല. അകലെ ഭാഗത്തിൽ തപ്പു പണ്ഡിതിൽ നിന്ന് അല്ലാഹു കാത്തു സൂക്ഷിച്ചിറ. മഅസൂമീങ്ങളാണങ്ങ, ഇസ്മത്ത് അഹ്ലുകാരാണങ്ങ. അല്ലാഹുവിന്റെ നബിമാർ വീത തപ്പാക്കിടാറുണ്ട് ഒരാള് വിചാരിച്ചെങ്കിൽ അവിടെ ഈമാൻ ശരിയല്ല. അല്ലാഹുവിന്റെ റസൂൽ തങ്ങളെ പോലത്തെ സാധാരണ മനുഷ്യന്റെ ഒരാള് വിചാരിച്ചെങ്കിൽ അവന്റെ ഈമാൻ ശരിയല്ല. അങ്ങനത്തെ ആളെ പിൻപറ്റണോ ശരിയായ മുസ്ലിം അല്ല. അങ്ങനത്തെ കൊണ്ട് തുടർന്ന് നിസ്കരിക്കണോ ശരിയായ സുന്നത്ത് ജമാഅത്ത് അഹ്ലുകാരനല്ല. ഈമാനുള്ളങ്ങള് അല്ലാഹുവിന്റെ റസൂൽ അന്യായാക്കടെ ആളുണ്ട് വിശ്വസിച്ച മനുഷ്യന്റെ പാരമ്പര്യമാണ്. ഖിയാമത്ത് നാൾ വരേക്കും എല്ലാ ഖൈറായ കാര്യത്തെ മനുഷ്യന്മാർക്ക് ഓരോന്ന് ഓരോന്ന് തടയിടേ. എത്ര ഖൈറായ കാര്യങ്ങള് അല്ലേ. ഒരു മരണപ്പെട്ടു പോയ ഒരു മനുഷ്യല്ല മയ്യത്തുല്ലൗതുലു, ഒരു മയ്യത്തുല്ലൗതുലു. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലുന്നു, ഇദാ ഹദറതുൽ മരീദ് അബിൽ മയ്യിത ഫഖൂലു ഖൈറാ ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. സ്വഹാബാ, നിങ്ങൾ ഒരു രോഗിയെ സന്ദർശിക്കുക പോയെങ്കിൽ അത് എത്ര ചെറിയ രോഗിയാവട്ടെ, ചെറിയ ഒരു പണി വന്നിരേ, അഥവാ ഒരു കണ്ണു നൊമ്പലാ ചൊന്ന ഉത്തൗലിക ഉണ്ട്, അഥവാ വേറെന്തെങ്കിലും നിസ്സാരമായ ഒരു ഉഷാറില്ലാത്തതേ ആവട്ടെ, അഥവാ എത്ര വലിയ മാരകമായ രോഗത്തിൽ കിടത്തത്തിൽ അയാളാവട്ടെ, ആളെ സന്ദർശിക്കൽ സുന്നത്താ. അങ്ങനെ രോഗിയായ ഒരാളെ കാണുക പോയെങ്കിൽ എന്താക്കണം? അവിടെ പോയിട്ട് വിഷയാക്രമ. അതല്ലെങ്കിൽ ഒരാൾ മറിച്ചിട്ട് മയ്യത്തായി കിടന്ന അവർ ഔത്തുക പോയെങ്കിൽ എന്താക്കും? ഇന്ന് സുബ്ഹാനല്ലാഹ് ചൊമ്മ ജാഗയിൽ കാണ്ട് മയ്യത്തുല്ലൗത്തുൽ ബേരെന്തല്ല രാജകീയത്തെ വിഷയ ചർച്ച. അവിടെ വോട്ടർ ടൈം ഉണ്ട് കണ്ടെങ്കിൽ മയ്യത്ത് നോക്ക പോയുടെ മയ്യത്തോടെ കിടന്നിട്ട് ഒരു സൈഡിലെ മുത്താലിമിങ്ങ ഓതിക്കൊണ്ടിരിക്കാറ്, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന യാസീൻ ഓതി ദൂർന്നോണ്ടിരിക്കാറ്. പുറത്തിൽ ഗംഭീര ചർച്ച. എന്താവൂല, എങ്ങനെ പറു, അവിടെ എന്തിരാവും, ആ ക്ഷേത്രത്തിൽ എന്താവും, ഈ ക്ഷേത്രത്തിൽ എന്താവും, ഈ നിലക്കുള്ള ചർച്ച. ഇതിനിടെ കുറുമൂത്ത് ഒരാൾ മരിച്ചവിടെ പോയപ്പ, ഒരാൾ മരിച്ചവിടുന്ന പോയ ആ മരിച്ചാളെ ഏറ്റവും അടുത്ത കുടുംബത്തിൽപ്പെട്ട ഒരാൾ തമാശ ചൊന്നു ചിരിച്ചുകൊണ്ടുണ്ട് ഉൾഗ യാസീനോദി ദൂർന്നോട്ടിക്കോ. അടുത്ത കുടുംബത്തെ ഒരാൾ ഞാൻ റായം പേര് ചൊല്ലില്ല. ഒരു പക്ഷെ വാഴ കേൾക്കണമെങ്കിൽ ആള് ചിലപ്പോ ബിയാര പറു എന്റെ മീമിത്ത് ചൊന്നരമാണ്, അല്ലെങ്കിൽ ഞങ്ങളിൽ നിന്നല്ല ഓരോരുത്തരുടെ ഭാഗത്തോടും ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബിയാര പറു ഇത് എന്റെ മീമിത്ത് ചൊല്ലമാൻ. എന്ത് വേണമെങ്കിൽ ആവട്ടെ, ആ പ്രവർത്തി ഞങ്ങൾ തിദ്ദുണക്ക് വേണ്ടി ചൊല്ലു. മരിച്ചൗത്തുలు ചിരിക്കൊണ്ടു സാധ്യവിടെ ഒരു മുന്നിൽ പല കാലത്ത് നിങ്ങൾ നോക്കോറുള്ള ഒരു റായത്തിൽ ഒരാൾ മരണപ്പെട്ടു പോയെങ്കിൽ അവസ്ഥ എങ്ങനെയാണ്? ഞങ്ങളെ റായത്തിൽ ഒരാൾ മറിച്ചിര ചൊല്ലുക, ഇടീ റായത്തിലെ അതൊരു വലിയ ഒരു വിഷയ മരിപ്പൂച്ചുള്ളതൊരു നിസ്സാരമായി പോയി. ഒരു മനുഷ്യൻ നല്ലവണക്ക് ഏറ്റവും വലിയ ഉപദേശ വാഴതന്തിര കൊണ്ടുണ്ട മരണത്തെ ಬಗ್ಗೆ ചിന്തിക്കൽ. ഒരാള് നല്ലവണക്ക് ഏറ്റവും വലിയ അവന് മരിക്കടത്തെ ಬಗ್ಗೆ ചിന്തിക്കണം.
അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലുന്നു സ്വഹാബ നിങ്ങൾ ഖബർ സന്ദർശിക്കോറു അത് നിങ്ങൾക്ക് ആഖിറത്തെ ഓർമ്മയാക്കുവാട്ട് നിങ്ങൾക്ക് മരണത്തെ ഓർമ്മയാക്കുവാട്ട് നിങ്ങൾ എതിരിൽ പോയി ഇരിക്കുമ്പോഴത്തേക്ക് നോക്കോറു നിങ്ങളെ കാണാൻ മുന്നൊരു പള്ളി ഭരിച്ച ആളുമാറ് നിങ്ങളെ കാണാൻ മുന്നൊരു വഅദ് ചൊന്ന ആളുമാറ് നിങ്ങളെ കാണാൻ മുന്നൊരു ഈ ഉറൂസുക്ക് സഹായിച്ച ആളുമാറ് എന്റെ നിശ്ചലമായി കിടന്നിട്ടുള്ളാറ് അവിടെ പോയി നിന്റെ ആലോചന ആക്കുമ്പോഴത്തേക്ക് അല്ലാഹ് നാണും ഇതേ കണിക്ക് വന്ന് കിടക്കണായവണല്ലേ നിങ്ങൾക്ക് ആ മരണത്തെ ഓർമ്മയാക്കുവാട്ട് അതുകൊണ്ട് നിങ്ങൾ ഖബർ സന്ദർശിക്കോറുണ്ട് അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലുന്നു. പക്ഷെ ഞങ്ങൾ ഖബർ സന്ദർശിക്കരുത്. ആ ഖബറിന്റെ മുട്ട പോകുമ്പോ സ്വഹാബത്ത് പേടിച്ചോ ഇന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചില്ലാരുടെ സ്വഹാബിയല്ല. അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലു എല്ലാ നബിമാർക്കും സ്വർഗ്ഗത്തിൽ ഓരോ ചങ്ങായിമാർ കിടാർ അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഓരോ ചങ്ങായിമാർ കിടാർ നന്റെ ചങ്ങായി സ്വർഗ്ഗത്തിൽ നന്റെ മർമോനു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ചില്ലാരുടെ സ്വഹാബിയല്ല. വഫാത്താവിടെ മുന്നൽ രണ്ട് പോലും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഷഹീദായതാണ്. ഒരു ദുൽഹിജ്ജ 18 രണ്ട് സുന്നത്ത് നോമ്പെടുത്തിട്ട് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോഴത്തേക്കു കപട വിശ്വാസികളായ ചില ആളുമാർ വന്നിട്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുടെ ബയത്തക്ക് ചാക്കിടുണുക പറഞ്ഞ കൊല്ലുക പറഞ്ഞ ആൾമാരിട്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചൊല്ലു ഉസ്മാനുക മരണത്തെ പേടിയില്ല ഉസ്മാനുക മരണത്തെ പേടിയില്ല ഇന്നലെ ജാബുകും ഞാൻ അല്ലാഹുവിന്റെ റസൂലെ കിനാബു കണ്ടര ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നണ്ടിട്ടിക ചൊന്നൂറു ഉസ്മാനെ തുഫ്തിറു ഇൻദനൽ യൗം നാളെ നിങ്ങൾ നോമ്പ് തുറക്കരെ നന്റെ കൂടെയാണ്. വഫാത്താവിടെ മുന്നത്തെ ജാബുക പോലും അല്ലാഹുവിന്റെ റസൂലെ കിനാബുൽ കണ്ട മഹാൻ വലിയ ഒരു ചതിലും വഞ്ചനയിൽ പെട്ടിട്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുടെ ക്രൂരമായിട്ട് വഞ്ചനയാക്കിയിട്ട് കൊന്നതാണ്. അധികാരത്തെ ദാഹത്തില് അധികാരത്തെ ആശല് ഖലീഫയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുടെ അധികാരത്തിൽ നിന്ന് രാജിവെക്കണോ ചൊന്നിട്ടു അവസാനം അത് കൊല ചെയ്യിടത് വരേക്കും എത്തിപ്പോയിട്ട് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോഴത്തേക്കാണ് വന്ന് ഭയത്തേക്ക് ചാക്കിട്ടത്. സുബ്ഹാനല്ലാഹ് മുസ്ഹാഫ് പോലും ചോര ധരിച്ചു പോണ്ടു. ഏത് ആളതാണെങ്കിലും ചോര നജസല്ലേ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ പലപ്പോഴും ഒരേ ഒരു റക്അത്തിൽ ഖതം തീർത്ത മഹാനാണ്. പരിശുദ്ധ റമദാൻ 29 നാൾ നോമ്പ് പിടിച്ചനങ്ങ പലർക്കും ഖുർആന്റെ ഒരേ ഒരു ഖതം തീർക്കൊണ്ടായിട്ടില്ല ഉമ്മ. പരിശുദ്ധ റമദാനില് ഒരു ഖതം ഓതി തീർക്കണോ ചൊന്നിട്ടു റമദാന്റെ ഒന്നാമത്തെ നാളിൽ തുടങ്ങിയ പല ആളുമാർക്കും റമദാനിലെ ഖതം തീർന്നില്ല എങ്കിൽ അല്ലാഹുവിന്റെ റസൂലെ പിരിസത്തെ സ്വഹാബിയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പാതിര ജാബുള്ള തഹജ്ജുദ് നിസ്കാരത്തെ ഒരേ ഒരു റക്അത്തില് ജീവിതത്തിൽ പലപ്പോഴും ഖതം തീർത്ത് നിസ്കരിച്ച മഹാനാണ്. അവസാനം ഖുർആൻ ഓതുമ്പോൾ കൊല്ലപ്പെട്ട് ഷഹീദാവുടു ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറടക്കപ്പെട്ട ജാഗക്ക് പോയിട്ട് മയ്യത്ത് മറമാടിയ അവസ്ഥ കാണുമ്പോൾ അഥവാ മറവ് ചെയ്യപ്പെട്ട മയ്യത്തിന് മേൽ വെച്ച കല്ലും അടയാളം ഇങ്ങനെ കാണുമ്പോൾ അതിനെ വല്ലാണ്ട് പിയരിച്ചിട്ട് ഹബർ തപ്പിപ്പോണ്ടു. സുബ്ഹാനല്ലാഹ് മുസ്ലിമേ അല്ലാഹുവിന്റെ പേടിയുള്ള സ്വാലിഹായ മനുഷ്യന് നാളെ അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിൽ പോലും വിചാരണയില്ലാണ്ട് കടക്കടെ മഹാനുണ്ട് അല്ലാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തിയേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പോലും അവർ തപ്പിയ കണികത്തെ ഖബർസ്ഥാനത്തിൽ ഇന്റെ നാണും നിങ്ങൾ ക്ലീൻ ആക്കുന്നതിന്റെ പേരില് അഥവാ സ്വയം സേവകരായിട്ട് എന്തെങ്കിലും ഖബറിന്റെ ഭാഗത്തിനൊരു പണിയെടുത്തതിന്റെ പേരില് ആ ജാഗയിൽ നിന്റെ ഫോട്ടോ എടുക്കണോ ധൈര്യമുണ്ടല്ലേ. എന്ത് ഈമാനാണ് മുസ്ലിമേ. ഏത് സംഘടനയുടെ ആളുമാരാണെങ്കിൽ പോലും ഏത് സ്വയം സേവകരാണെങ്കിൽ പോലും ഖബർസ്ഥാനത്തേക്ക് പോകുമ്പോൾ ഈമാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ് അതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊന്നത് നിങ്ങൾ ഒരു മരണപ്പെട്ടു പോയ ഔത്തുകോ ഒരു മയ്യത്തിനെ കിടപ്പാട്ടിലുള്ള ഔത്തുകമീത്ത് കടന്നു പോയാറുണ്ട് കണ്ണെങ്കിൽ അവിടെ ഖൈറല്ലാത്തെ ഒരു പലക്കം നാവുല് പറകു തീരാ ഖൈറല്ലാത്തെ ഒരു പലക്ക പോലും മർച്ചൂത്തുല് പറകു തീരാ. അവിടെ ചിരി പാടില്ല, അവിടെ തമാശ തീരാ, അവിടെ മക്കളെ വിഷയാക്കൊണു തീരാ, അവിടെ ചോറുകാരുടെ വിഷയ പറകു തീരാ, അവിടെ രാജകീയത്തെ വിഷയ പറകു തീരാ, അവിടെ ഉറൂസിന്റെ വിഷയ പറകു തീരാ, അവിടെ ദുനിയാവുമായി
ബന്ധപ്പെട്ട ഒരു വിഷയവും പറഞ്ഞു തീരാ. അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലുടെ സ്വഹാബ, ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂന. ആ ജാഗിൽ നിങ്ങൾ എന്തിനു ചൊല്ലുടാറാ? അല്ലാഹുവിന്റെ മലക്കുകൾ ആമീൻ ചൊല്ലുടൂ. ഒരു രോഗിയായ മനുഷ്യനുള്ള കനക്ക് തൗത്തുക നിങ്ങൾ സന്ദർശിക്കുക പോയെങ്കിൽ, അഥവാ ഒരു മയ്യത്തിനെ സന്ദർശിക്കുക നിങ്ങൾ പോയെങ്കിൽ, അവിടെ നിങ്ങൾ എന്തിനു ചൊന്നെങ്കിലും ആമീൻ ചൊല്ലുക മലക്കുകളുണ്ട്. ആമീൻ ചൊല്ലുക അല്ലാഹുവിന്റെ മലക്കുകളുണ്ട്. അത് ചൊല്ലുമ്പോഴത്തേക്കും എന്റെ ഈമാനുള്ളങ്ങള് ഖൈറായത് മാത്രമുണ്ടോ ചൊല്ലുമ്പോഴത്തേക്കോ? ഈ ദുനിയാവിൽ ഏറ്റവും വലിയ ഖൈറായ പലക എന്തിന് കൊണ്ടുണ്ട്? ഫഇന്ന ഖൈറൽ കലാം കലാമുല്ലാഹ്. ഈ ദുനിയാവുടെ പലകത്തിൽ ഏറ്റവും ഖൈറായത് അല്ലാഹുവിന്റെ പലകമാ, അല്ലാഹുവിന്റെ കലാമാ, പരിശുദ്ധ ഖുർആന. ആ പരിശുദ്ധ ഖുർആൻ മരണപ്പെട്ടു പോയ ഔത്തുൽ ഓതുമ്പത്തുക പോലും ആ പരിശുദ്ധ ഖുർആൻ ഓതുന്നതിനെ കാണയാറാ. അവിടെ ഖൈറൊരു ന്യൂസ് പേപ്പർ ഓതലാണ്. ഇതാരു ചൊന്ന മുസ്ലിം അവിടെ ഖൈറ് മാത്രം ചൊല്ലുന്നുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലുമ്പോഴത്തേക്കോ ഈ ദുനിയാവിൽ ഏറ്റവും ഖൈറ് അല്ലാഹുവിന്റെ കലാം ഖുർആൻ ചൊല്ലുമ്പോഴത്തേക്കോ ഖൈറായ പലക ചൊല്ലണോ ചൊന്ന ജാഗിൽ അല്ലാഹുവിന്റെ കലാം ഖൈറായ കലാം ഓതുമ്പോഴത്തേക്കോ അതിനെക്കാണ് ഖൈറ് പേപ്പർ ഓതുകോ ചൊല്ലുകൊല്ല. കാരണം മുസ്ലിം അല്ലാഹ് ആദരിച്ച സ്വാലിഹീങ്ങളെ അനാദരിച്ച കാരണത്തിൽ അല്ലാഹ് കൊടുത്ത പരീക്ഷണമാണ്. അതല്ല ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കാണയാറ ഖുർആൻ ഓതിയ ആളുമാരില്ലേ? അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കാണയാറ നിസ്കരിച്ച ആളുമാരില്ലേ? അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കാണയാറ നോമ്പ് പിടിച്ച ആളുമാരില്ലേ? അല്ലാഹുവിന്റെ റസൂലിനെ കാണ 2 വർഷം ചെറിയ വയസ്സാ. അല്ലാഹുവിന്റെ റസൂലുകൾ 40 വയസ്സാകുമ്പോഴത്തേക്കോ അല്ലാഹുവിന്റെ റസൂൽ അല്ലാഹ് പ്രവാചകനായി തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് 38 വർഷമാണ്. ആ ഗലികള് ഷഹാദത്ത് കലിമ ചൊല്ലുടൂ. ഇസ്ലാമുക കടന്നു വന്ന പല സ്വഹാബത്തും ജീവിതത്തിൽ കള്ളു കുടിച്ച ആളുമാറാണ്. ഇസ്ലാമുക കടന്നു വന്ന പല സ്വഹാബത്തും ജീവിതത്തിൽ പെണ്ണ് പിടിച്ച ആളുമാറാണ്. ഇസ്ലാമുക കടന്നു വന്ന പല സ്വഹാബത്തും അങ്ങ് ഷഹാദത്ത് കലിമ ചൊന്ന് മുസ്ലിം അവിടേക്ക് ഒന്നുള്ളൂ. ജീവിതത്തിൽ പലപ്പോഴും പല വിഗ്രഹത്തെ ഒന്നുള്ളൂ സുജൂദ് ചെയ്യുന്ന ആളുമാറാണ്. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുയുടെ ജീവിതത്തിൽ ഒരേ ഒരു ഹറാം പോലും മുസ്ലിം അവിടേക്ക് ഒന്നുല പോലും വന്നില്ല. മുസ്ലിം അല്ലാഹുവിന്റെ റസൂൽ നബിയായപ്പ, അല്ലാഹുവിന്റെ റസൂൽ അല്ലാഹ് പ്രവാചകനായി തെരഞ്ഞെടുത്തപ്പ, അല്ലാഹുവിന്റെ റസൂലെ കൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലുമ്പോഴത്തേക്കോ ഒന്നാമത്തെ സ്വഹാബിയായിട്ട് മുസ്ലിം അവിടേക്ക് മുന്നോlte ജീവനത്തിൽ പോലും അതേ ഇസ്ലാം അവിടേക്ക് മുന്നിലുള്ള 38 വർഷത്തിൽ പോലും ഒരു ഹറാം പോലും വന്നില്ല. കാരണം എന്തിനെ കൊണ്ടുണ്ട ഉമ്മ ചങ്ങായി അല്ലാഹുവിന്റെ റസൂലാ. അല്ലാഹുവിന്റെ റസൂലാണ് അബൂബക്കർ സിദ്ദീഖ് ഞങ്ങളുടെ ബാല്യ സ്നേഹിത. ജീവിതത്തിൽ എല്ലാ മേഖലയിലും ബാണ്യത്തുക പോകുമ്പോഴത്തും എവിടെ നടക്കുമ്പോഴത്തും ദയിക്കുമ്പോഴത്തും അല്ലാഹുവിന്റെ റസൂലിനെ നിഴല് പോലെ സ്നേഹിച്ചിട്ടിന്ന് റസൂലുള്ളാഹി തങ്ങളെ പിരിസപ്പെട്ട സ്വഹാബിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ജീവിതത്തിൽ ഹറാമില്ല. എന്റെ കാരണ മുസ്ലിം അവിടേക്ക് മുന്നോലു നന്റെ ഇത്തര പെണ്ണുമക്കളെ നാണ് ജീമ ഗുളി എടുത്ത് പൂത്തിട്ട് ചൊന്ന സ്വഹാബത്തുണ്ടോ അല്ലേ? ഷഹാദത്ത് കലിമ ചൊന്ന് മുസ്ലിമായപ്പ റസൂലുള്ളാഹി തങ്ങളെ മുന്നിൽ വന്ന് പുൽപ്പെട്ടൊരു നബിയെ നന്റെ 5 മക്കള് പെണ്ണുമക്കളെ പെണ്ണ് ചൊന്നിട്ട് ആ പൂത്തിരെ നബിയെ ഗുളിയെടുത്തിട്ട് ജീമ അല്ലാഹു മാഫ് തണ്ട. അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലു ഇസ്ലാം ആമലോട് കൂടെ മുന്നോട്ടതെല്ലാം പൊളിഞ്ഞു പോയിട്ട് പേടിക്കണ്ട. എങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനത്തേത് ഒന്നും ചൊല്ലുകില്ല, ഒരു വേണ്ടാത്തതുമില്ല. എന്തുക യാറാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കറമല്ലാഹു വജ്ഹഹു കറമല്ലാഹു വജ്ഹഹു ചൊല്ലൽ പോലും സുന്നത്തുണ്ട്. കേട്ടറാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുടെ പേര് കേൾക്കുമ്പോൾ കറമല്ലാഹു വജ്ഹഹു ചൊല്ല
സിദ്ദീഖുൽ അക്ബർ തങ്ങളെ പേര് കേൾക്കുമ്പോഴത്തേക്കും ഇതേ കറമല്ലാഹു വജ്ഹ ചൊല്ലൽ സുന്നത്തുൻ. എന്റെ കാരണം ഒരിക്കൽ പോലും അല്ലാഹു അല്ലാത്ത ഒരാളുടെ മുന്നിലും തല താത്തില്ല. ഒരിക്കൽ പോലും ഒരു വിഗ്രഹത്തെ മുന്നിലും മുസ്ലിം അവിടേക്ക് മുന്നിൽ പോലും തല താത്താത്ത മഹാൻ ആ മുഖത്ത് അല്ലാഹു ബഹുമാനിക്കട്ടെ. അബ്ദുൽ വാസി ഉസ്താദ് ചൊന്നില്ലേ, നിസ്കാരത്ത് കൈകെട്ടെങ്ങനെ അല്ലേ? ഒരാൾ വന്നിട്ട്, ഒരു പോലീസ് ഒരാൾ വന്നിട്ട് മീത്തിനങ്ങനെ ഗണ്ണ് കാട്ടിയിട്ട് പേടി പാട്ടിയിട്ട് എന്തെങ്കിലും നോക്കുമ്പോഴത്തേങ്ങനെ ശരണ അവിടെ എങ്ങനെ രണ്ട് കൈമേലാക്കി ശരണായ ഒരു നാളിൽ കോണയിൽപ്പെട്ട അല്ലാഹുടെ മുന്നുള്ള ശരണ അവിടെ നങ്ങ. ഈ ശരണായത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാഹുടെ എതിർക മാത്ര. അല്ലാഹു അല്ലാത്ത ഒരാളെ എതിർക്കും, ഒരു ദൈവത്തെ എതിർക്കും, ഒരു ബിംബത്തെ എതിർക്കും. മുസ്ലിം അവിടേക്ക് മുന്നിലും ശരണയില്ല. എന്തേ ആ സംസ്കരിക്കപ്പെട്ട സ്വഭാവ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് പറകില്ല. കാരണം ചങ്ങായി നല്ലായതുകൊണ്ടു. അതാ സ്വാലിഹികളുടെ ബന്ധം വേണോ. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ ചെന്ന് സ്വഹാബ നിങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരും ആരെ ചങ്ങായി പാടാക്കുന്നോട് പഠിക്കോർ, ചിന്തിക്കോർ. ഫൽയൻദുർ അഹദുകും മൻ യുഖാലിലു, ആരെ ചങ്ങായി പാടാക്കുന്നോ ചൊന്ന ആലോചനാക്കോർ. ഞങ്ങളെ മക്കളെ ജാഗ്രത ആക്കണം ഉമ്മമാരെ. ഇന്ന് സുബ്ഹാനല്ലാഹ് 10 പൂനെയിൽ 18 വർഷത്തെ ഒരു ബാലകാര ചെറിയ വയസ്സിലെ ബാപ്പ വിട്ടുപോയിട്ട്, ബാപ്പയില്ലാത്ത 1-2 വർഷത്തെ വയസ്സിൽ ഈ കിടാവുകു വേണ്ടി ജീവനം നടത്തിയിട്ട് പിന്നെ ഒരു മങ്ങില പോലും ആവാണ്ട് ഈ കിടാവുകു വേണ്ടി ജീവനം നടത്തിയ കനിക്കത്തെ ഉമ്മ, ത്യാഗാക്കിയ ഉമ്മ, സ്വന്തം ജീവനത്തെ ത്യാഗാക്കി. പലപ്പോഴും പെണ്ണിങ് 1-2 കിടാവ് എന്നിട്ട് മാപ്പിള മരിക്കുമ്പോഴത്തേക്കും രണ്ടാമത്തെ ഒരു മങ്ങിലത്തേക്ക് തയ്യാറാവില്ല. എന്തേ? സ്വന്തം ജീവന വില വിഷയമല്ല. ഈ മക്കൾക്ക് വേണ്ടി ആ ജീവനത്തെ ത്യാഗാക്കടെ മനോഭാവമുള്ള ഒരു വ്യക്തിത്വം എങ്കിൽ അത് ഉമ്മ മാത്രം. അത് ഉമ്മകെ സാധ്യ. ഏതെങ്കിലും ഒരു ബാപ്പടെ ഞങ്ങൾ കേട്ട ഉമ്മ പെഞ്ഞായി മറിച്ചിട്ടാകുമ്പോഴത്തേക്കും നന്റെ വേണ്ടിയിട്ട് നാടിന് മങ്ങിലാവൂല, നന്റെ മക്ക വേണ്ടി ജീവിക്കല സാധ്യല്ല. അല്ല, മങ്ങിലാവക തീരാതെ തപ്പൂണ്ടല്ല നാ ചൊന്നേ. പക്ഷെ ഉമ്മയുടെ മഹത്വം ചൊന്ന സ്വന്തം മക്കൾക്ക് വേണ്ടി സ്വന്തം തടിരെ ത്യാഗാക്കടക്ക് എനിക്ക് ഒരു മനോധൈര്യം ഒരു ഉമ്മക മാത്രം. 2 വർഷത്തെ കിടാവിടെ വിട്ടുപോയപ്പോ ബാപ്പ ആ കിടാവുക്ക് വേണ്ടി പല ഔത്തുക പോയിട്ട് ഇടകലിയിട്ടും കൂലി സൊറാക്കിയിട്ടും ചാക്കരി എടുത്തിട്ടും എന്തെല്ലാം വിട്ടി സൊറാക്കിയിട്ടും ഈ കിടാവുക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണോ, നല്ല ഒരു അവസ്ഥക്ക് എത്തുപാട്ടണോ ചൊന്നിട്ട് ജീവിച്ച കനിക്കത്തെ ഒരു ഉമ്മ 17 വർഷത്തിൽ ആ ബാലകാര മോനുണ്ടല്ലേ സുബ്ഹാനല്ലാഹ്, ഉമ്മടെ കൊത്തിട്ട് കൊന്നിട്ടു ഇടി കൊത്തി തർച്ചിട്ടിട്ട് റായത്തെങ്കിലെതിരൊക്കെ കത്തി കാട്ടി ചൊന്നോല, ഇതുണ്ടല്ലേ നന്റെ ഉമ്മ നന്റെ പെത്തൈ കൊല്ല ശിക്ഷ. ഇത് കഥയല്ല, ഇത് ഏതെങ്കിലും ഇതിൽ വന്ന സ്റ്റോറി അല്ല. ഞങ്ങളെ നേരടെ രാജ്യ കേരളത്തിൽ നടന്ന കനിക്കത്തെ ഒരു ഇൻസിഡന്റ് ആണ്. ഒരു ഉമ്മ ആ ഉമ്മടെ കൊന്ന മോണ് ചൊല്ലേ നന്റെ പെത്തൈ കൊല്ല ശിക്ഷ ചെയ്ത്. പിന്നൊരു ഉമ്മയുടെ കഥ കേൾക്കൊള്ള. പിന്നൊരു ഉമ്മ സോഷ്യൽ മീഡിയത്തെ മുന്നിൽ വന്ന് ചൊല്ലേ നന്റെ ബാലകാര മോണുള്ള കനിക്ക് തൗത്തുരു നക്ക് ഒർത്തിಗೆ നന്റെ മോണ്ടിട്ടിಗೆ കുണുകു പേടിയാവോടോ. ಯಾರ ವಿಶದೀಕರಿಕಿಲ್ಲ, ಇಮೇಜ್ ಊಹಿಸಿಟ್ಕೋ. ನಂಡೆ ಮೋನು ಬಾಲಗಾರ ಉಲ್ಲ ಔತ್ತುಲು ನಕ್ಕಿ ಇಕ್ಕೊಣಗು പേടി അവിടെ ഒർത്തിಗೆ എന്റെ ഐറ്റിക്കോ ആൾച്ചനാക്കി നോക്കും. എന്റെ ഇങ്ങനെ ഞങ്ങളെ മക്കായി ഞങ്ങളെ സമൂഹം ഈ ഒരു അവസ്ഥക്ക് നീങ്ങിയിട്ടുള്ള കാരണം എന്തേ? ഉമ്മാബക മക്കളുടെ വിഷയത്തിൽ ജവാബ്ദാരി ആരാണ് ഇതൊക്കെ ഹൊണെ? പഠിപ്പാട്ടെ ഉസ്താദന്മാര, സ്കൂളിൽ വിദ്യാഭ്യാസം കൊടുക്കുന്ന ടീച്ചർമാര, അഥവാ സമാജമാ നെരക്കരമാ? ആരാണ് ഇതൊക്കെ ഉത്തരവാദി? ആരാണ് ഇതൊക്കെ ഉത്തരവാദി? പരിശുദ്ധ ഈമാന്റെ പ്രഭയുണ്ടല്ലേ, ചെറിയ കിടാവ് കൊമ്പത്തുക ആ വെളയുവ സിരി മുളക്കയല്ലേ ചൊല്ലുള്ളേ, അപ്പം ആ ഈമാന്റെ അംശത്തെ കൽബ് കിട്ടുകൊടുക്കണം. അതാണ് ഇസ്ലാം പഠിപ്പാറ്റിയ കിടാവിടെ പെറ്റ സാത്ത്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. പരിശുദ്ധമായ ബാങ്കയുടെ ശബ്ദം കിടാവിടെ കാതുകെ പാട്ടി. ആ കിടാവ് തെല്ല് വലിയാമ്പത്തുക ആ കിടാവ് അല്ലാഹുടെ ಬಗ್ಗೆ ഹസ്ബി അല്ലേ പല ഞങ്ങൾ ജോലികൾ പാടേ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് പാടിയിട്ടാണ് കിടാവിടെ ആട്ടി ഉറക്കൊണ്ടിരുന്നത്. അതെല്ലാം ബദലയിത്ത് പോയിട്ട് ഇണ്ട് മൊബൈൽ ഏതെങ്കിലും ഒരു പാട്ട് വെച്ചിട്ട് സുബ്ഹാനല്ലാഹ് ഇണ്ട്. ഞങ്ങളെ മക്ക ചെറിയ 2 വർഷത്തെ കിടാവ് ഇംഗ്ലീഷിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വലിയ അഭിമാന കൊസി. ഞങ്ങളെ കിടാവ് ഇംഗ്ലീഷിൽ പലക്ക പറഞ്ഞു ചൊല്ലുമ്പോൾ ഓരോ ബാപ്പക്കും ഓരോ ഉമ്മക്ക് അഭിമാന.
ഞങ്ങളെ കിടാബുക്ക് ഖലാഅക്ക് ടോയ്ലറ്റിക്ക് പോകുമ്പോഴത്തേക്ക് ചൊല്ല ദിക്റെന്തിരെ ചൊന്നു കൊടുത്തിട്ടു അത് കിടാബുക്ക് തിരിയുമ്പോഴത്തേക്ക് ഒരു അഭിമാനം ഞങ്ങൾക്കില്ലേ? ഇതുപോലത്തെ ഒരു മക്കാമുടെ പരിസരത്തേക്ക് ഗുണപരമ്പത്തുക കിടാവിടെ കൈപിടിച്ചിട്ട് മോണു ഞങ്ങളെ പോലത്തെ ഞങ്ങളെ കാണാൻ മുന്നോട്ട് ജീവിച്ച ആൾമാരെല്ലാം കൂടെ മരണപ്പെട്ട് കിടന്നിട്ട് മോനെ ഞങ്ങന്നാലിങ്ങനെ പറകൊണ്ടു അങ്ങ് ഒരു സലാമു ചൊല്ലുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ദാര ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. ഇത് ചൊന്നു കൊടുത്തിട്ടാക്കിടാവൂ. അത് ചൊല്ലുമ്പോ ഞങ്ങൾ അഭിമാനം ഇല്ല, അതൊരു വിഷയമേ അല്ല. ഞങ്ങൾ എല്ലാ രാശേന്ദ്ര എന്റെ കിടാവ് ഇംഗ്ലീഷ് തെരിയോണോ? ഇത് കിടാവ് ഇംഗ്ലീഷ് മുണ്ടെടുത്ത് മാത്രമല്ല, എല്ലാ വിഷയത്തിലും പാശ്ചാത്യ സംസ്കാരത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന മുസ്ലിമായ മനുഷ്യ ഞങ്ങളെ യുവജനാംഗ ഞങ്ങളെ തലമുറ എങ്ങനെ ആകൊണ്ടൊന്ന് ആലോചനാക്കണം. ഞങ്ങളെ ഹിരിയ ആൾമാരെ ഞങ്ങൾക്ക് പേടിയത്ത് ഗൗരവീയത്ത് ഞങ്ങളെ സ്വന്തം ബാപ്പല്ലെങ്കിലും ബാപ്പയുടെ എലവണ മൂത്തവണ അല്ലെങ്കിലും റായത്തിൽ നിന്ന് ഹിരിയ ആൾമാരെ പോലും ബഹുമാനിച്ച കനകരെ ഒരു കാലയത്ത് എങ്കിലിന്റെ സ്വന്തം ബാപ്പയുടെ പോലും സ്വന്തം ഉമ്മയുടെ പോലും അവഗണിക്കര കാലത്ത് എത്തിപ്പോയറാ. അതാണ് ഈമാൻ നഷ്ടപ്പെട്ടു പോണ്ടേ ചൊന്നെങ്കിൽ അല്ലാഹ് ആദരിച്ചങ്ങനൊട്ടുകല്ല അനാദരവ് ഈമാൻ നഷ്ടപ്പെട്ടു പോണുകൊല്ല കാരണമാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ അത്രമാത്രം വലിയ സ്ഥാനമാനത്തികൊത്തുകൊല്ല കാരണ അല്ലാഹുവിന്റെ റസൂലിട്ടുകൊല്ല അങ്ങേയറ്റത്തെ ബഹുമാനമാണ്. നബി തങ്ങളൊട്ടുകൊല്ല പിരിസപ്പാടാണ് പെങ്ങള്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 38ാമത്തെ വയസ്സിൽ മുസ്ലിമായിട്ട് 63ാമത്തെ വയസ്സിൽ വഫാത്താകുന്നു. 25 വർഷം മാത്രം നിസ്കരിക്കുന്ന അവസരം കിട്ടിരേ. 25 വർഷം റമളാൻ നോമ്പ് പിടിക്കുന്ന അവസരം കിട്ടിയിട്ടില്ല. 25 വർഷത്തിൽ ധാരാളം ഖത്മ തീർക്കുന്ന അവസരം കിട്ടിയിട്ടില്ല. അബൂബക്കർ സിദ്ദീഖിനെ കാണാൻ റമളാൻ സ്വീകരിച്ച ആളുമാർ ഞങ്ങളൊട്ടികയില്ലേ? എന്തോ വയസ്സായിട്ട് 80 വർഷത്തിൽ പോലും 80ാമത്തെ വർഷത്തിൽ പോലും റമളാന്റെ ഒരു നോമ്പ് കൂടാതെ വയസ്സിലാളുമാറുണ്ടു. പ്രായപൂർത്തിയായപ്പോ 6ാമത്തെ വയസ്സിൽ തുടങ്ങിയ റമളാൻ നോമ്പ് 80 വർഷം കഴിഞ്ഞിട്ട് പോലും നഷ്ടപ്പെടുത്താത്ത ആളുണ്ടോ? എങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത്തര റമളാൻ നോക്കണുകൊള്ളേ അവസര ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. എങ്കിൽ പോലും അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലുടോ സ്വഹാബ അബൂബക്കർ സിദ്ദീഖിന്റെ ഈമാന്റെ ഒരു തിറാസ് ലഭിച്ചിട്ട് ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളുടെ ഈമാന്റെ പിന്നൊരു തിറാസ് ലഭിച്ചെങ്കിൽ പോലും അബൂബക്കർ ഈമാനക്ക് ഭിന്നയാറമാണ്. കാരണം ഇബാദത്ത് കൊണ്ടല്ല പെണ്ണുങ്ങള് അല്ലാഹുവിന്റെ റസൂലിട്ടുകൊല്ല അങ്ങേയറ്റത്തെ ബഹുമാനം ആദരവ് കൊണ്ടാണ്. അതല്ലേ ഒരു ഇഖാമത്തിന് ഞാറാമത്ത് ബിലാൽ തങ്ങൾ ചൊല്ലുടൂ. അല്ലാഹുവിന്റെ റസൂൽ ഒരു പഞ്ചായത്തിക്ക് പോയിട്, അല്ലാഹുവിന്റെ റസൂൽ ഒരു സുൽഹ കൊണ്ടു പോയിട്. ഒരു ഗോത്രത്തെ ആളുമാരെ നടുവ് സുൽഹ കൊണ്ടു അല്ലാഹുവിന്റെ റസൂൽ പോയിട്. ഇഖാമത്തിന് ഞാറാവിടൂ നാണ് ഇഖാമത്ത് കൊടുക്കൂടെ. നിങ്ങൾ ഇമാമു നിക്കടാറാണ്ട് അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബിയൊട്ടിക്ക് കേൾക്കുമ്പോത്തുകൂ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചൊല്ലുടൂ ഇഖാമത്ത് കൊടുക്കോറു ബിലാലേ നാണ് ഇമാമു നിക്കട. എന്നിട്ട് ഇഖാമത്ത് കൊടുത്തിട്ട് ഇമാമത്ത് നിന്റെ നിസ്കാരം ഇങ്ങനെ തുടങ്ങുമ്പോത്തുകൂ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ വിവരം കിട്ടര്. സ്വഹാബത്ത് സൂചന കൊടുക്കടാറ്. ആ സൂചന കൊടുക്കുന്നതിൽ സ്വഹാബത്ത് ഒരു തപ്പ് സംഭവിച്ചു പോണ്ടു. സ്വഹാബത്ത് ഇസ്ലാമിന്റെ എല്ലാ വിഷയം ഒരേ അടിക്ക് തെരഞ്ഞത് എന്തുമല്ലല്ലേ? ഹന്തമായിട്ട് ഇസ്ലാമിന്റെ ಬಗ್ಗೆ പഠിക്കരേ. നിസ്കാരത്തിൽ പലക്കെ പറഞ്ഞ സ്വഹാബത്തുണ്ടു. പള്ളിരെ ഉൾക ചിലപ്പോ മൂത്രബീത്തി പോയ ആളുണ്ടു. കാരണം പള്ളിരെ ബഹുമാനപ്പോ ഗൊന്തില്ലാത്ത നിസ്കാരത്തിൽ പലക്കെ പറ്റിയൊക്കെ തീരാണ്ട് ഗൊന്തില്ലാത്ത ഹന്തമായിട്ട് ഇങ്ങനെ പഠിക്കടേ. ഓരോ സന്ദർഭത്തിൽ ഹന്തമായിട്ട് ഇങ്ങനെ പഠിക്കരേ. ഒരു നാൾ ഒരു അറാബിയായ ഒരാളുണ്ടല്ലേ പള്ളിരെ ഉൾക തെച്ചിട്ട് ഒരു മൂലൽ മൂത്രബീത്തരി പള്ളിരെ ഉൾക ഞങ്ങൾ എന്താക്കോ ഉള്ളാളത്തെ പള്ളിരെ മൂലൽ ഒരാള് കിടാവു ഉന്താവാണ്ട് ബീത്തി പോയി അങ്ങനല്ല മണപ്പൂർ ഒരു വലിയ ഒരാൾ ഒരു ബാലകാർ അല്ലെങ്കിൽ ഒരു വയസ്സര ഒരാൾ പള്ളിരെ മൂലൽ തെച്ച് മൂത്രബീത്തി ഉണ്ട് ഉള്ളാളത്തെ എന്താക്കുവാർ മൂത്രബീത്തിരത് ബുടോർബാവ ചില പള്ളിയിലെല്ലാം നോക്കണം മീത്ത് ജോറ് കഫ വന്നിട്ട് ഒരു വയസ്സരാൾ പുറത്തു പോകായില്ല സഡൻ ദമ്മ് കെട്ടിയ എനിക്ക് ഒരു കണ്ടിൽ തുപ്പുക നോക്കിയിട്ട് പാരിട്ടയൽ അടിക്കോ ബന്ധ കനിക്ക വണ്ടിയില്ല ചില ആൾമാർ കണ്ടിൽ തുപ്പത്തിട്ട് അവിടെ എഴുതി വെച്ചിട്ടില്ല കിട്ടക്കിന്റെ ഉകള പറഞ്ഞു സുബ്ഹാനല്ലാഹ്
ഇത് തുപ്പിയല്ല പള്ളിയിലുള്ള ഒരു അറാബി അയാൾ മൂത്ര വീത്തി ബീത്തൊമ്പത്തുക്ക് സ്വഹാബത്ത് ഇങ്ങനെ പാരി പോകുന്ന അയാളുടെ മേലെ അള്ളാന്റെ റസൂൽ ചൊല്ലു ദഉ സ്വഹാബ ദൂറവ അള്ളാന്റെ റസൂൽ ദൂറവ ഒരു സ്വഹാബ അയാളുടെ ബുഡോർ ബീത്തട്ട സുബ്ഹാ എവിടെ ബീത്ത് മദീനത്തെ പള്ളിയിൽ അള്ളാന്റെ റസൂലിന്റെ സാന്നിധ്യത്തിൽ പള്ളിയിലുള്ള മൂത്രബീത്തിലെ ഒരു അറാബിയായ ഒരാൾ അള്ളാന്റെ റസൂൽ ബുഡോർ സ്വഹാബ അയാൾ ബീത്തട്ട് അയാൾ ബീത്തിത്ത് കംപ്ലീറ്റ് ബീത്തിൽ പിന്നെ അയാളുടെ മുട്ട വിളിച്ചിട്ട് അള്ളാന്റെ റസൂല് ചൊല്ലു ഇത് പള്ളി ഉട മൂത്തര വീത്തോ തീര ഉട തുപ്പകു തീര വേണ്ടാത്ത ഗലീജ് എന്തെങ്കിലും സാമണിനെങ്കിൽ അതിലുള്ള എരിയൊക്കെ തീര നജസല്ലൊടുകു തീര ഇത് നിസ്കരിക്കണകും ഖുർആൻ ഓതുകും ദിക്റല്ല ചൊല്ലണകും എനിക്കത്തെ ജാഗയായിട്ട് കിട അള്ളാന്റെ റസൂൽ ഇത് ചൊല്ലുമ്പോൾ ആളിങ്ങനെ അത്ഭുതമായിട്ട് മുഖത്ത് നോക്കി വയ്ക്കും ഇത് എന്ത് സ്വഭാവം ഇത്ര ആൾമാർ എന്റെ മേല് പാറോ നോക്കിയാ സ്വഹാബികൾ എന്റെ മേല് പാറോ നോക്കിയാർ നന്നിട്ട് ഒരു തപ്പ് വന്നു പോയിട്ടാ അയാൾ തെരിയാണ്ട് ബീത്തിരെ പള്ളിയുടെ ഹുർമത്ത് കൊന്തില്ല പള്ളിയുടെ ഉൾകൊല്ല ആദാബെന്തിന്റെ കൊന്തില്ല ആ തെരിയാണ്ട് ബീത്തിയപ്പോ സ്വഹാബത്ത് എന്നെ മേല് പാറു നോക്കുമ്പോ റസൂലുള്ളാഹി തങ്ങളെങ്ങനെ തടഞ്ഞിട്ട് മാത്രല്ല കംപ്ലീറ്റ് ബീത്തൊക്കെ പൊട്ടു ബീത്തിട്ടായോട്ട് മൂത്തര പാതിൽ തടയിടുന്നത് വില ഇടങ്ങിയിരല്ലേ ഒരാൾ മൂത്ര ബീത്ത് കൊണ്ടിരിക്കുമ്പോൾ കട്ടാക്കി നിപ്പാട്ടിനെങ്കിൽ ഇടങ്ങിയിരല്ലേ അല്ലാണ്ട് റസൂൽ അവർ കരുണ നോക്കൂ പള്ളിയിലുള്ള ബീത്തൊക്കെ പൊട്ടുത്തു എന്നിട്ട് പള്ളിയുടെ മഹത്വത്തെ ചൊന്നു കൊടുത്തു ആ അറാബി സന്തോളത്തിൽ ചൊന്നിന്തിര കൊന്തുണ്ട അല്ലാഹുവേ റബ്ബേ പടച്ചോനെ നക്കും ഈ മുഹമ്മദ് നബിക്കും നീ റഹ്മത്ത് ചെയ്യ് ഞങ്ങളുടെ കൂടെ വേറെ ഒരാൾക്കും റഹ്മത്ത് ചെയ്യണ്ട ഈ കൊസിലിയാണ് ദൂരം ആ ദൂരക്കുമ്പത്തേക്ക് അള്ളാന്റെ റസൂല് ചൊല്ലു അപ്പം ചിരിക്കരുത് നബി തങ്ങൾ പുഞ്ചിരിക്കരുത് എന്നിട്ട് ചൊല്ലു ആരാവിരട്ടിയ അള്ളാന്റെ ആ വിശാലമായ കരുണ റഹ്മത്ത് അതിന് നീ എന്തൊക്കെ ചുരുക്കൂടെ എല്ലാവർക്കും റഹ്മത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ റഹ്മത്തിന്റെ കൊറടി അവിടെ അപ്പൊ അതാണ് അള്ളാന്റെ റസൂല സ്വഭാവം അതാണ് അള്ളാന്റെ റസൂലിന്റെ സൗമ്യമായ സ്വഭാവം അതാണ് പണ്ഡിതന്മാർക്കും ആലിമീങ്ങൾക്ക് സ്വഭാവം ഉലമാ അള്ളാന്റെ റസൂല് പ്രവാചകന്മാരെ അനന്തരാവകാശികളാണ് അള്ളാന്റെ റസൂലിനന്തര പരിശുദ്ധമായ ഈ ദീൻ ഏത് രൂപത്തിലാണോ അള്ളാന്റെ റസൂല് കൊണ്ടുവന്ന് തന്നിരെ അതേ രൂപത്തിൽ ഖിയാമത്ത് നാൾ വരേക്കും കാത്തു സൂക്ഷിക്കരകനിക്ക് ഉത്തരവാദിത്വം പണ്ഡിതന്മാർക്കുണ്ട് ജവാബ്ദാരിയുണ്ട് ആ ജവാബ്ദാരിയെ നിബാഹിസമ്പത്തുകൂ കൂടെ ഉള്ള നേതാക്കന്മാർ ആ പണ്ഡിതന്മാർ ചൊല്ലി ദീന്റെ നടപ്പിലാക്കണു സഹായിക്കണോ ആ സഹായിക്കണതിനെ പൊട്ടിട്ട് സുബ്ഹാനല്ലാഹ് ചില ജാഗൽ എന്തെങ്കിലും ദീനിന്റെ അഹ്കാം ചൊന്നെങ്കിൽ ആ റമദാനിൽ പിന്നെ ആ മുദരിസില്ലേ ആ റമദാനിൽ പിന്നെ ഖതീബില്ലേ പല ജാഗലും ഫോണുണ്ട് ഉസ്താദ് ഞങ്ങൾക്ക് നല്ല ജണ്ട ആളാവണു റമദാനിൽ ഫോണാക്കട ഏതെങ്കിലും ഒരു പള്ളിയുടെ ഖജാൻജി സെക്രട്ടറി ഞങ്ങൾ നല്ല ജണ്ട ആളാവണു നല്ല ആളാ എന്ത് കങ്ക് മറന്തടിക്കണു അല്ല തോട്ടത്തിൽ അടയ്ക്ക പറക്കണം അല്ല ഉസ്താദ് ഇമാം നിക്കണു അല്ലെ ഒരു ഖതീബായിട്ടും ഇമാമായിട്ട് നിൽക്കരുത് നിങ്ങൾക്ക് ആളായിട്ടല്ലേ അള്ളാഹുടെ പരിശുദ്ധമായ ദീനക്ക് നേതൃത്വം കൊടുക്കരുത് നിങ്ങൾക്ക് ആളായിട്ട് ഞങ്ങൾ ജണ്ട ആളാവണം ഈ ആളുകളുടെ ഭാവന എപ്പ മനസ്സിൽ ബന്ധ അതോടെ ആ റായത്തിൽ പിന്നെ ഇൽമു ചൊല്ലെ ശരിയായ ഒരു നല്ല ആലിം എന്നിട്ട് നിങ്ങൾക്ക് പ്രയോജനം കിട്ടാല അങ്ങനെ ആദരിക്കണോ ബഹുമാനിക്കണം എത്ര ആദരിക്കണോ ഇമാം അബൂ ഹനീഫത്തുൽ കുഫി റഹ്മത്തുള്ളാഹി അലൈഹി എത്ര വലിയ മഹാനാൻ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ ചൊല്ലുടു ഞാൻ അബൂ ഹനീഫ ഇമാമുടെ മഖബറ ഉള്ള ജാഗല് ഒരു ജണ്ടരകാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് അല്ലാഹുരട്ടിಗೆ പോയിട്ട് ആ അബൂ ഹനീഫ ഇമാമുടെ ഖബറിന്റെ പരിസരത്തിൽ നിന്നിട്ട് എന്തര അല്ലാഹുരട്ടിಗೆ ദുആ നരാമാ അല്ല നിന്റെ നിരാശ ആക്കിയിട്ടേ ഇല്ല അത്ര വലിയ മഹാനായ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു സ്വന്തം മോനുകു ഖുർആൻ പഠിപ്പാട്ട് ഒരു ഉസ്താദിനെ കയ്യിലേൽപ്പിച്ചു കൊടുക്കൂ എന്നിട്ട് മോനുകു പരിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ഫാത്തിഹ പഠിപ്പാട്ടി കൊടുത്ത സമയത്തിൽ 1000 ദീനാർ കെട്ടെടുത്തു പോയിട്ട് ഉസ്താദിനെ കയ്യിൽ കൊടുത്തു ആ കിടാവുകു വേണ്ടി ദുവറപ്പാട്ട് എന്നിട്ട് ചൊല്ലു ഉസ്താദ് ഇതിനെ കാണ യാര ബംഗാറ് മീത അബൂ ഹനീഫ റൊട്ടിക ഇന്നിട്ടില്ലെങ്കിൽ നിന്റെ കിടാബ് ഖുർആൻ പഠിപ്പാട്ടിയതൊക്കെ വേണ്ടിയിട്ട് സന്മാനമായിട്ട് തറാത്ത ഉസ്താദ് സുബ്ഹാനല്ലാഹ് ഇന്റെ ബംഗാറ് വേണ്ട ഇണ്ട് റമദാന്റെ മുന്നുള്ള രജ കിട്ടുമ്പോഴത്തേക്കും മീത്ത മക്ക ഉമ്മ ഉസ്താദ് നാക്കൊരു 50 രൂപ തരണം മധുവറപ്പാട്ട് എല്ലാരും സീരണി പൈസ കൊണ്ട് പോകണം ചൊന്ന ബാപ്പ ഉലക തെച്ചിക്ക് എന്ത് അങ്ങ് ശമ്പളം കൊടുക്കൂല്ലേ എന്ത് ശമ്പളം ഒരു ആലിം ഒരു ഉസ്താദ് ഒരു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പഠിപ്പാട്ടിക്ക് ശമ്പളം കൊടുക്കും ദുനിയാവിൽ ആർക്ക് തീരു ശമ്പളം കൊടുക്കണം
ഇത് കൊടുക്കുന്ന ശമ്പളം. ചില ആളുകൾ ചൊല്ലുക ഞങ്ങൾ പടിപാട്ടിക്ക് ശമ്പളം തന്നിട്ടില്ല. എന്ത് ശമ്പളം മോനെ, എന്ത് ശമ്പളം? അല്ലാഹുവിന്റെ റസൂല് ചൊല്ലു ഇൽമു പടിപ്പാട്ടി ഒരാളുടെ ശമ്പള അയാളുള്ള പ്രതിഫല അത് പൂർത്തിയാക്കൊണ്ടു സാധ്യ അവിടെ അല്ലാഹുക മാത്രമാണ്. അല്ലാഹുക മാത്രം സാധ്യ അവിടെ ഒരു കാര്യത്തെ നീ എങ്ങനെ ഏറ്റെടുത്തേ, നാ കൊടുത്തില്ലേ, നാ തന്നില്ലേ? അഹങ്കാരപൂടം. അള്ളാഹു ഈമാൻ നശിപ്പിച്ചു കളയൂ. ഈമാൻ അള്ളാഹു സലാമത്താക്കട്ടെ. ഞങ്ങളെല്ലാവരും അള്ളാഹു ഈമാൻ സലാമത്താക്കട്ടെ. വിശദീകരിക്കില്ല. അപ്പൊ നാ ചൊന്നോട്ട് വന്നേ, പരിശുദ്ധമായ സ്വാലിഹീങ്ങൾ അള്ളാഹുടെ റസൂൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടുകളുടെ അങ്ങേയറ്റത്തെ ബഹുമാനം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഇഖാമത്തിന് നേരായിട്ട് ഇഖാമത്ത് കൊടുത്തു. സിദ്ദീഖ് തങ്ങൾ ഇമാം നിന്നെടുത്ത് സ്വഹാബികളുടെ കൈ ഇങ്ങനെ തട്ടോ തുടങ്ങിയാൽ എന്തേ സൂചന കൊടുക്കൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നബി തങ്ങൾ വന്ന് അല്ലാണ്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഗൊന്തവിടെ റസൂലായി തങ്ങൾ ബന്ധുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു നിസ്കാരത്തിൽ അപ്പുറം നോക്കില്ല. പക്ഷെ അല്ലാണ്ട് റസൂൽ ബന്ധത് ഗൊന്തവിടെ അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ പെരകെ പിറകെ നോക്കും. സഫ്ഫിൽ നിൽക്കട്ടെ നബി തങ്ങൾ ഇമാം വന്ന് നിൽക്കട്ടെ. അല്ലാണ്ട് റസൂൽ ചൊല്ലുണ്ട് അബൂബക്കറെ അവിടെ മെനിക്കോർ പെരകെ ബറണ്ടാണെങ്കിൽ അവിടെ മെനിക്കോർ നിസ്കാരത്തെ പൂർത്തിയാക്കോർ. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കേട്ടില്ല. അല്ലാണ്ട് റസൂൽ ചൊന്നിട്ടും കേട്ടില്ല. റസൂലുള്ളാഹി തങ്ങളുടെ പളക്കത്തെ ബലബയിക്കാണ്ട് പെരകെ ബന്ധിന്റെ അല്ലാഹുവിന്റെ റസൂല് പോയിട്ട് ഇമാമ് നിന്റെ നിസ്കാരത്തെ പൂർത്തിയാക്കിയിട്ട് എല്ലാം കഴിഞ്ഞാൽ പിന്നെ കേക്കിട് സ്വഹാബാ ആണിങ്ങ നിസ്കാരത്തിൽ ഇമാമ് ഒരു എച്ചരിക്ക കൊടുക്കണമെങ്കിൽ ഒരു സൂചന കൊടുക്കണമെങ്കിൽ കൈ തട്ടണായതല്ല, അത് തസ്ബീഹ് ചൊല്ലല് കൊണ്ടുകൊണ്ട് മസാല ചൊന്നു കൊടുക്കൊടു. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളിട്ട് ചൊല്ലുടൂ അബൂബക്കറെ നാളെ ഇമാമ് നിന്റെ നിസ്കരിക്കോറോ ചൊല്ലബത്തുകോ എന്റെ നിന്റെ പലകത്തുക ബലബയിക്കാത്തേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിട്ട് ചൊല്ലുടൂ നബിയേ അല്ലാഹുവിന്റെ റസൂലെ കാണ എതിർ നിന്റെ നിസ്കരിക്കരകനികത്തെ ഒരാള് അബൂ ഖുഹാഫ ജന്മം കൊടുത്തിട്ടില്ല നബിയേ. അബൂ ഖുഹാഫക്ക് അങ്ങനത്തെ ഒരു മോനുണ്ടായിട്ടില്ല നബിയേ. അല്ലാഹുവിന്റെ റസൂല് പെരകെ നിൽക്കുമ്പോത്തുകൂ അല്ലാഹുവിന്റെ റസൂലെ കാണ എതിർ പോയി നിൽക്കരകനികത്തെ ഒരു മോണുകൂ അബൂ ഖുഹാഫ ജന്മം കൊടുത്തിട്ടില്ല നബിയേ. ആ ബഹുമാനമാണ് ഈമാൻ. എത്രത്തോളം കൊണ്ടുണ്ട് പെണ്ണുകളാ ബഹുമാന. അവസാനം അല്ലാഹുവിന്റെ റസൂലെ വഫാത്തിന്റെ 2 വർഷം കഴിഞ്ഞിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ വഫാത്താവുടെ. ആ വഫാത്താവുടെ നാള് മുട്ട വന്നപ്പാ, ആ വഫാത്താവുടെ സന്ദർഭ കളിക മുട്ട വന്നപ്പാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ സ്വഹാബത്തിനെ വിളിച്ചു ചൊല്ലുടൂല നാളെ മീത്ത് മരണപ്പെട്ടു പോയെങ്കിൽ തന്റെ മയ്യത്ത് കുളിപ്പാട്ടി കഫന് ചെയ്തിട്ട് തന്റെ മയ്യത്തിന് നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലെ മറവ് ചെയ്യുന്ന കനികത്തെ ഹുജറത്തുൽ ഷരീഫയുണ്ടല്ലേ ആയിഷ ബീബി റളിയല്ലാഹു അൻഹാടെ മുറിയൗതുലാട് ഇണ്ട് കാണ്ട മദീനത്തെ പച്ച കുബ്ബ ഏത് കൊണ്ടുണ്ട പെണ്ണുങ്ങള് ആയിഷ ബീബി റളിയല്ലാഹു അൻഹാടെ മുറിയവമാണ്. അല്ലാഹുവിന്റെ റസൂൽ ഹയാത്തിലിക്കുമ്പോത്തുകോ ആയിഷ ബീബിയുടെ കൂടെ ജീവിച്ച കനികത്തെ അവത്തെ മുറിയവമാണ്. അതേ മുറിയൗത്തിലാണ് അല്ലാഹുവിന്റെ റസൂൽ കൊല്ല ഖബർ ഷരീഫ് ഞങ്ങ പൊക്കുവാമാ ഞങ്ങൾക്ക് സാധ്യാവാ. എത്ര പിരിസാക്കളെ ഞങ്ങളെ പെഞ്ഞായി മാറേണ്ട കണ്ടെങ്കിൽ പോലും നാലനങ്ങ മരണപ്പെട്ടു പോയപ്പോ നിന്റെ മാപ്പിളുടെ പള്ളിക കൊണ പോവണ്ട. ഇന്നലെ വരേക്കും ഈ റൂമിലല്ലേ നിന്റെ കൂടെ കിടന്നത്. ഇതേ റൂമിൽ നിന്റെ മാപ്പിളക കബറെടുക്കോരോട് ചൊല്ലുടെ ഒരു പെണ്ണ് ഈ ഉള്ളാളത്തിൽ വഴുകെ കൊടുക്കുവന്റെ സദസ്സിലുണ്ടാ പെങ്ങള് ധൈര്യ ബറുവ ഒരു മയ്യത്തിന് ഔത്തവുക മറവ് ചെയ്യുന്നെങ്കിൽ ഔത്തലിക്കോ ധൈര്യ ബറുവ. മരണപ്പെട്ടു പോയ ബലിയമ്മയുടെ കുപ്പായ എലസറ അതിന്റെ ಬಗ್ಗೆ ಬಂದು ಕೇಳ್ಕಡಾರ ಉಸ್ತಾದ ಕತ್ತು ಬಾಟೋಣ ಪೂತೋಣ ಎಂದೇ ಉಡುಕೋಗೋ ಅದು ಇಡೋ ಪೇಟಿ ಅವ್ರು ರೂಹಾಣಿ ಬಂದರು ಉಂಟು പിന്നെ മയ്യത്തിനെ ഔത്തുക മറവ് ചെയ്യുന്നെങ്കിൽ ഔത്തുക എക്കുവാറ. അല്ലാഹുവിന്റെ റസൂൽ ആ ശറഫാക്കപ്പെട്ട ഖബർ ഷരീഫ് ആയിഷ ബീവിയുടെ മുറിയൂത്തുക. അപ്പൊ ഇന്ന് കേട്ടണ്ട നാളെ ഞങ്ങമർച്ചെങ്കോ അങ്ങനെ അടക്കാമ ഉസ്താദൻ അല്ല നല്ല ഖബർസ്ഥാനമേ അതിൽ വലിയ ഗുണമുണ്ട് റഹ്മത്തുണ്ട്. എന്റെ എത്ര ആൾമാർ ദുആ കിട്ടറ് സലാം കിട്ടറ് സ്വാലിഹീങ്ങളായ ആൾമാർ കടന്നു പറമ്പല്ല സലാം ചൊന്നോണ്ട് തുറന്നോ പണ്ടാറ് അത് ഔത്തുക എന്തെങ്കിലും കിട്ടാല്. പിന്നെ അല്ലാഹുവിന്റെ റസൂൽ അതാ അവർക്ക് പ്രത്യേകമായ കാരണമുണ്ട്. അതെല്ലാം വിശദീകരിക്കും നേരെയില്ല.
അപ്പൊ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറടക്കപ്പെട്ട കനിക്കത്തെ ജാഗിലെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുടെ മനസ്സിലൊരു ആശനക്കും അതേ ജാഗില് കിടക്കണു. ജീവിതത്തിൽ അല്ലാഹുവിന്റെ റസൂലുക്ക് വേണ്ടി ജീവിച്ചനാണ്, അല്ലാഹുവിന്റെ റസൂല് കൂടെ ജീവിച്ച് നടന്നതാണ്. മരണപ്പെട്ട നന്തരവും ആ റസൂലുള്ളാഹി തങ്ങളെ ഖബർ ശരീഫിലെ മുട്ടമേ കിടക്കണു. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് സ്വഹാബത്തിനോട് ചൊല്ലോടോ, സ്വഹാബാ മറിച്ചെങ്ക് നിന്റെ മയ്യത്ത് കുളിപ്പാടി കഫന് ചെയ്തിട്ട് നിന്റെ മയ്യത്ത് കട്ടിയില്ല പുറത്തോണ്ട് പോയിട്ട് നിന്റെ മോൾ ആയിഷാ ബീവി രാവുത്തെ ബായിൽ കട എതിർകെ നിങ്ങ ബീക്കണോ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ അസ്സലാമു അലൈക്കും ചൊല്ലുന്നു. അബൂബക്കർ ഉൽക ബർട്ടാട്ട് കേൾക്കണോ. അബൂബക്കറെ മയ്യത്ത് അവിടെ മറമാടുന്നു. അല്ലാഹുവിന്റെ റസൂലുക്ക് പൊരുത്തമുണ്ടാ സമ്മതമുണ്ടാണ്ട് കേൾക്കണോ. അല്ലാഹുവിന്റെ റസൂല് ശറഫാക്കപ്പെട്ട ഖബർ ശരീഫിലെ റൂമുണ്ടല്ലേ, അതിരെ ബായിൽ മീത്ത് സഡൻ ആയിട്ട് ഒരാളും തുറക്കാണ്ട് അതേ ആയിട്ട് ഇങ്ങനെ തുറന്നു കിട്ടിയെങ്കിലേ തന്റെ മയ്യത്തിന് അവിടെ മറമാടുന്നു. അതല്ല അല്ലാഹുവിന്റെ റസൂല് ഖബർ ശരീഫിലെ ബായിൽ മീത്ത് തുറയില്ലാണ്ട് കണ്ടെങ്കില് അബൂബക്കറെ മറവ് ചെയ്യട്ടാണ്ട് നിങ്ങൾ സമ്മത കേട്ടപ്പാ ആ ബായിൽ മീത്ത് തുറയില്ലാണ്ട് കണ്ടെങ്കില് ജന്നത്തുൽ ബഖീഇല് എല്ലാ ആളുമാരെ മറവ് ചെയ്ത ജാഗില് നിന്റെ മറമാടണോ ചൊല്ലുടോ. വഫാത്തായിട്ട് കിടക്കുമ്പൊത്തുക പോലും അല്ലാഹുവിന്റെ റസൂലെ പൊരുത്തം ആഗ്രഹിച്ച മഹാനാണ്. മരണപ്പെട്ടു പോയ സ്വാലിഹീങ്ങളെ വിളിക്കണ്ടാണ്ട് ചൊല്ല ഈമാനില്ലാത്ത മുസ്ലിമേ. അല്ലാഹുവിന്റെ സ്വാലിഹീങ്ങൾക്ക് മരണപ്പെട്ടു പോയ നന്തരം ഒരു കഴിവുമില്ല. ആ മഹാന്മാരെ ഹദറത്തുക്ക് പോയിട്ട് അല്ലാഹുവിന്റെ ഒട്ടിക്ക് ദൂരക്കിടത്തിൽ അർത്ഥമില്ലാണ്ട് ചൊല്ലുടാള്. റസൂലുള്ളാഹി തങ്ങളെ റൗള ശരീഫിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ആ മയ്യത്തിനെ ഇങ്ങനെ വെച്ചിട്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചൊല്ലുടോ, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നബിയേ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ് നബിയേ, ഈ മയ്യത്തിനവിടെ മറമാടട്ടെ നബിയേ. അത് ചൊല്ലൽ കൂടെ ബായിൽ തുറയിടേട്ട് മാത്രല്ല പെണ്ണുങ്ങള് അല്ലാഹുവിന്റെ റസൂല റൗള ശരീഫിന്റെ ഉൽഗത്തെ ഒരു ശബ്ദം ജോറ് കേൾക്കടൂല. അദ്ഖിലുൽ ഹബീബ് ഇലൽ ഹബീബ് വഇന്നൽ ഹബീബ ലിൽ ഹബീബ് മുഷ്താഖ്. ഏറ്റവും ഇഷ്ടപ്പെട്ട നിന്റെ ചങ്ങായിരെ, അയാൾ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ ഉണബന്ന് കിടപ്പാട്ടോറ് സ്വഹാബ. അബൂബക്കർ നിന്റെ കൂടെ വന്ന് കിടക്കെടുതിരനാണ് വല്ലാണ്ട് ആഗ്രഹിച്ചിട്ട് കാത്തോണ്ടുള്ള സ്വഹാബ. വഫാത്തായ അല്ലാഹുവിന്റെ റസൂലിന്റെ റൗള ശരീഫിന്റെ ഉൽഗത്തെ ശബ്ദം കേൾക്കട്. അബൂബക്കർ സിദ്ദീഖ് തങ്ങള് റളിയല്ലാഹു അൻഹുടെ ഖബർ ശരീഫും അതേ റൂമിടെ ഉൾഗൈത്ത്. അതാണ് അല്ലാഹുവിന്റെ റസൂലുകളുടെ അദബ് കൊണ്ട് ബഹുമാനം കൊണ്ട് നേടിയത്. മഹാന്മാരെ സ്വാലിഹീങ്ങളുട്ടികളെ അദബ് കൊണ്ട് സ്നേഹം കൊണ്ട് പിരിസം കൊണ്ട് സമ്പാദിച്ചത്. അത് എല്ലാവരുടെയും പേര് ആ മഹാന്മാരായ സ്വാലിഹീങ്ങൾ എല്ലാവരുടെയും പേരും അല്ലാഹുവിന്റെ റസൂലിന്റെ നന്തര ആ പാരമ്പര്യം അവിടെ സയ്യിദന്മാർ തങ്ങന്മാർ അഹ്ലു ബൈത്തിൽപ്പെട്ട മഹാന്മാർ അങ്ങനൊട്ടിക പേരും. അങ്ങനെ വെറുത്താറുണ്ട് കണ്ടെങ്കിൽ അങ്ങ് പിന്നെ ദുനിയാവിലും ആഖിറത്തിലും രക്ഷയില്ല. ചെറിയ ഒരു സംഭവം ചൊന്നെ വാഴ് കാണിപ്പാട്ട്. ബഹുമാനപ്പെട്ട ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ബഹുമാനപ്പെട്ട ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു ആരാണ്? അല്ലാഹുവിന്റെ റസൂലിന്റെ മോള് ഫാത്തിമ ബീവിയുടെ മോണും സയ്യിദ് ഹുസൈൻ തങ്ങളെ മോണും സയ്യിദ് സൈനുൽ ആബിദ് തങ്ങളെ മോണും സയ്യിദ് മുഹമ്മദ് ബാഖിർ തങ്ങളെ മോണും സയ്യിദുനാ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. ആ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു ജഅഫർ സ്വാദിഖ് തങ്ങളൊട്ടിക്കൊണ്ടല്ലേ ദാവൂദ് ത്വായി ചൊല്ല ഒരു വലിയ ബന്ധ ചൊല്ലവല നക്ക് നിങ്ങൾ ഒരു വാഴ ചൊല്ലണു തങ്ങളെ തങ്ങളെ നക്കൊരു വാഴ ചൊല്ലണു. അപ്പൊ ജാഫർ സ്വാദിഖ് തങ്ങളെ ചൊല്ലു, നാണെന്തിര വാഴ ചൊല്ലി, നിങ്ങൾ വലിയ സാഹിദല്ലേ, നിങ്ങൾ അല്ലാഹുടെ വലിയല്ലേ, നിങ്ങൾക്ക് നാണെന്തിര വാഴ ചൊല്ലി. അപ്പൊ ഈ അള്ളാന്റെ വലിയ ചൊല്ലെന്തിര കൊന്തുണ്ട തങ്ങളെ അങ്ങനെ ചൊല്ലണ്ട. നാണാറായെങ്കിലും ഞങ്ങളെക്കാണ് വലിയ സ്ഥാനമാണ് അഹ്ലു ബൈത്തായ നിങ്ങൾക്ക് തങ്ങന്മാർ. അതുകൊണ്ട് നബി അല്ലാഹുവിന്റെ റസൂല് കുടുംബത്തിൽപ്പെട്ട ആ ഒരു മഹത്വം ലോകത്ത് ഒരാൾക്കും അത് കിട്ടാല. ചില ആൾമാരുടെ കേക്ക് കൊണ്ട് ഉസ്താദെ തങ്ങാവണമെങ്കിൽ എവിടെ പഠിക്കണം? മുത്താലിമികളെ ചില ചെറിയ ചെറിയ മുത്താലിമികളെ പോയി തങ്ങാവുക എവിടെ പഠിക്കണം?
അങ്ങത് പഠിച്ചിട്ട് കിട്ടിയതല്ല അല്ലാഹുവിന്റെ റസൂൽ ആ ഷറഫാക്കപ്പെട്ട ചോര ആ പാരമ്പര്യമാണ്. അപ്പൊ ബഹുമാനപ്പെട്ട ജഅഫർ സ്വാദിഖ് തങ്ങൾ ചൊല്ലു നാണെന്തിനെ ഉപദേശിക്കണോ നാണ് ആറ് നിങ്ങൾ അല്ലാഹുവിന്റെ വലിയല്ലേ വലിയ ചൊല്ലു നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബ അഹ്ലു ബൈത്ത് നിങ്ങൾക്ക് ഇന്ന് ശ്രേഷ്ഠത ദുനിയാവിൽ ഒരാളുമില്ല. എത്ര വലിയ ആളെങ്കിലും അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിൽപ്പെട്ട അഹ്ലു ബൈത്തുള്ള ശ്രേഷ്ഠതയില്ല. അപ്പൊ ജഅഫർ സ്വാദിഖ് തങ്ങൾ ഉൾപ്പെട്ടു ചൊല്ലു നാളെ വലിയ വേജാറിലുള്ളേ എന്തിനെ കൊന്തുണ്ട നാളെ ആഖിറത്തിൽ മഅ്ശറത്തിൽ അല്ലാഹുവിന്റെ റസൂലിനെ നന്റെ ഉപ്പാപ്പടെ നന്റെ അജ്ജടെ അല്ലാഹുവിന്റെ റസൂലിനെ കാണുമ്പോൾ ആ റസൂലുള്ളാഹി തങ്ങൾ മീത്ത നന്റെ ഒട്ടിക ജഅഫറെ നന്റെ സുന്നത്ത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് പാലിക്കൊണ്ടുകായിട്ടില്ല. നന്റെ സുന്നത്തിനെ പരിപൂർണമായി പാലിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് യാരൊക്കെ വന്നു പോയിരു ചൊന്നിട്ട് നന്റെ മീത്ത് ആക്ഷേപിച്ചെങ്കാ ചൊല്ലെ പേടിയിലാണ് നാ ജീവിച്ചോട്ടുള്ളേ. ബഹുമാനപ്പെട്ട അബ്ദുൽ വാസി ബാഖവി ഉസ്താദോട് ചൊന്തു ഇബാദത്തിലുള്ള കനിക്കത്തെ ആ ഒരു സുഖം ആ ഒരു ശ്രദ്ധയും ഇബാദത്തുള്ള കനിക്കത്തെ താല്പര്യം അല്ലേ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു ചൊല്ലി അല്ലാഹുവിന്റെ റസൂൽ തന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ സുന്നത്ത് പാലിച്ചിട്ടില്ല നന്റെ ഒട്ടുകൊല്ല മുതാബഅത്തിന്റെ ഹഖ് നിങ്ങൾ നിറവേറ്റിട്ടില്ല നന്റെ തുടർന്ന് ജീവിക്കണോ നന്റെ പിമ്പറ്റണോ ചൊന്ന വിഷയത്തിൽ നിങ്ങൾ യാരൊക്കെ ബന്ധു പോയിരോ ചൊന്നെങ്കിൽ ഞാൻ എന്താക്കിരണോ ചൊന്നിട്ട് ബേജാർ നോക്കൂ. അത്ര വലിയ മഹാൻ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ പ്രഗത്ഭരായ സ്ഥാനം അലങ്കരിച്ച മഹാൻ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് പോലും ആ പേടി നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങനെ ആൾച്ചന കുറവുള്ള എന്തിന് പേടി നാളെ മഅ്ശറത്തിൽ അല്ലാഹുവിന്റെ റസൂൽ നിങ്ങൾ നന്റെ ഒട്ടികൊല്ലേ നന്റെ പിമ്പറ്റണോ ചൊന്ന വിഷയത്തിൽ നിങ്ങൾക്ക് യാരൊക്കെ വന്നു പോയിര് അതിനെ നിങ്ങൾ നിറവേറ്റിട്ടില്ലാണ്ട് ചൊന്നുറോ ചൊല്ല പേടിയാണ് ഒരു വലിയായ തങ്ങള് ഞങ്ങളുടെ അവസ്ഥ എങ്ങനെ ആൾച്ചനാക്കി നോക്കൂ. മരിക്കടെ കാലത്തിൽ പോലും ഞങ്ങളുടെ മുഖത്തിൽ സുന്നത്തിന്റെ അടയാളം കാണിട്ടുണ്ട് ഞങ്ങൾ ആഗ്രഹിക്കില്ല. വയസ്സായിട്ട് 10, 70, 80 വർഷമായിട്ട് പോലും ക്ലീൻ സേവാക്കി താടി പഠിക്കണ കൂടെ ഞങ്ങൾ ഇഷ്ടപ്പെടും. ഇതിനിടക്ക് ഞാൻ മുടിയെടുക്കുക പോയവിടെ ഒരു വയസ്സിലാള് വന്നിട്ട് താടിയെടുക്കുക തെച്ചിട്ട് ഫുൾ സേവിങ് ആക്കും. ആ മുടിയെടുക്കണോണ്ട് നന്റെ ടിക്ക് ചൊല്ലേ ഹസ്രത്ത് താടിയെടുക്കുക സേവകാക്കുക പേടിയാവുണ്ട് ബ്ലേഡ് തറച്ചു പോയിരുവാണ് പേടിയാവുണ്ട്. അത്രക്കും തോലെല്ലാം നെരികെട്ടിട്ടുണ്ട്. അത്ര വയസ്സ് നോക്കോ നാ ചൊന്നെന്ത് കൊന്തുണ്ട വയസ്സായിട്ട് പോലും റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തിലെ അടയാളം ഞങ്ങളൊട്ടിക കാണുന്നുണ്ട്. ഞങ്ങൾ ഇഷ്ടപ്പെടില്ല. മരിക്കയുടെ സമയം നാം മരിക്കുകയല്ലേ വയസ്സൊരാള് താടി ബേൽത്താൾ മരിക്കുക അത് വേറെ വിഷയ. ഏതായാലും ഞങ്ങളുടെ ശരീരത്തെ രോമത്തിന് കളർ ബദലായിട്ട് വെളുത്ത് ചൊല്ലത് മരണത്തെ ഒരു സൂചനയാ. 30 വർഷം കഴിയുമ്പോഴത്തേക്ക് പിന്നെ മരണത്തിന് തയ്യാറാവണം. അതല്ലേ മരിക്കയുടെ സമയത്തിൽ പോലും ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്ലേഗ് ചൊല്ലിയ ഒരു രോഗം വന്നിട്ട് പെഞ്ഞായി മരിക്കുക. 2 പെഞ്ഞായിമാർ ഒരു തിങ്കളുടെ ഇടയിൽ മരിക്കിടാർ. 2 പെഞ്ഞായിമാർ ഇന്നാർ ഒരു തിങ്കളുടെ ഇടയിൽ 2 പെഞ്ഞായിമാർ മരിച്ച വഫാത്തായി പോയാർ സ്വഹാബത്തിയ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് ആ രോഗം പകർന്നിട്ട് സ്പ്രെഡ് ചെയ്ത് മൂപ്പറും കിടത്തത്തിലേത്ത് കാണുക പറഞ്ഞ സ്വഹാബത്തിനൊട്ടിക്ക് ചൊന്നതിരെ കൊന്തുണ്ട 2 പെഞ്ഞായിമാർ മരിച്ചിടാറ് നക്കൊരു കായം താക്കി തണ്ടാറാണ്. കിടത്തത്തിലായ രോഗിയായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നക്കൊരു കായം താക്കടാറ എന്തേ കേട്ടിട്ട് നമ്മൾ കാരണം ചൊന്നേ നാളെ അല്ലാഹുവിന്റെ റസൂലിനെ നാം മഅ്ശറത്തിൽ കാണുമ്പോൾ മരിക്കട ഗലികൾ ഒരു സുന്നത്ത് നഷ്ടപ്പെട്ടു. എന്തിനെ മങ്ങിലാവൽ അല്ലാഹുവിന്റെ റസൂലിന്റെ സുന്നത്തല്ലേ അതിനാ മരിക്കട ഗലികൾ ഇല്ലല്ലേ പെഞ്ഞായിമാർ മരണപ്പെട്ടു പോയില്ലേ ആ സുന്നത്ത് നഷ്ടപ്പെട്ട് മരിക്കണക്ക് നക്ക് പേടിയാവോടോ. ഇതാണ് മഹാന്മാർ, ഇതാണ് സജ്ജനര ഹാജി. ഞങ്ങൾ മരിക്കടെ മുന്നൽ തണ്ട് പോലും തലരെ മുടിക്ക് കംപ്ലീറ്റ് ഡൈ അടിച്ചിര കറുപ്പാട്ടി. ചിലപ്പോൾ നിസ്കാര കുലിയ സമാവില്ല മുടി കറുപ്പാട്ടിയത് കൊണ്ടിട്ട്. കാരണം കറുപ്പാട്ടിൽ 2 വിധം ഉണ്ടെന്ന് വിശദീകരിക്കില്ല ഇൻഷാ അല്ലാഹ്. ചിലപ്പോൾ നിങ്ങൾ കുലിയ സമാവല്ല പെണ്ണിങ്ങ മൊയിലാഞ്ചി വയ്ക്കുമ്പോഴത്തേക്ക് കണ്ടിയ ചില മൊയിലാഞ്ചി കൊണ്ടിട്ട് ഉളു സമാവില്ല കുലിയ സമാവില്ല. കുലി സമായില്ലാണ്ട് കണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ മുസ്ഹാഫ് തൊട്ടത് നിസ്കരിച്ചത് ആൾച്ചനാക്കും. മങ്ങിലായ പെണ്ണിങ്ങക്ക് മൊയിലാഞ്ചി വയ്ക്കൽ സുന്നത്ത്, മാപ്പിളക്ക് ഭംഗിയായിട്ട് ചന്തായിട്ട് കാണുകൂ. മങ്ങിലാവാത്ത പെണ്ണിങ്ങക്ക് അത് കറാഹത്ത്, അത് ഒഴിവാക്കണം. മങ്ങിലാവാത്ത പെൺമക്ക കറാഹത്താണ് മൊയിലാഞ്ചി വയ്ക്കൽ. അത് എൻഗേജ്മെന്റിന്റെ സമയത്തിലാണെങ്കിൽ പോലും അത് കറാഹത്താണ്. ഇസ്ലാമികമായ പൂർണ്ണമായ ശരീഅത്തിലെ ആ പാദത്തുക്ക് സ്വാലിഹീങ്ങളെ കാട്ടി തന്നെ തെരുക്കുന്നങ്ങ് മടങ്ങണോ. അതാണ് ഞങ്ങൾക്ക് രക്ഷ. ബഹുമാനപ്പെട്ട ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ഒരു ജഅഫർ സ്വാദിഖ് തങ്ങൾ ഒരു യാത്ര ചെയ്യുമ്പോൾ കൊണ്ടല്ലേ കൂടെ ഒരു യാത്രിക കൊണ്ട് അയലെ 1000 ദീനാറെ ഒരു കെട്ട് നഷ്ടപ്പെട്ടു പോയി. 1000 ദീനാർ 1000 ബംഗാര നാണ്യങ്ങൾ കോയിൻസ് കാണാണ്ടായി. അയാൾ ഡൗട്ട് വിചാരിച്ചാരെ കൊണ്ടുണ്ട ജഅഫർ സ്വാദിഖ് തങ്ങൾ സുബ്ഹാനല്ലാഹ്
ജാഫർ സ്വാദിഖ് തങ്ങൾ വലിയ ആ ബംഗാർ കാണാത്ത അയാൾക്ക് ഇത് ജാഫർ സ്വാദിഖ് തങ്ങാണ്ട് കൊന്തില്ല. അയാൾ വിചാരിച്ച് ഇയാൾ കട്ടറായിട്ടിക്കൊണ്ട് ജാഫർ സ്വാദിഖ് തങ്ങൾ കയ്യിൽ കണ്ട് ബയർ കത്തിയോണ്ടുണ്ട്. അവ എത്ര ബേജാറാവും ഇത് കാണാണ്ടായിട്ടാകുമ്പോ. നോക്കോറു മങ്ങിലത്തേക്ക് മോളുക്ക് വേണ്ടി ബംഗാർ എടുത്ത് വെച്ചിരാറ്. മങ്ങിലത്തെ മുന്നൽത്തെ ജാവ് കൗത്തു കല്ലെന്നുണ്ട് എല്ലാ ബംഗാർ കട്ടോണ്ട് പോയേ. അവത്തങ്ങനെ അവസ്ഥ എന്താവും? ജാഫർ സ്വാദിഖ് തങ്ങൾ ബേജാറായിട്ട് പടച്ചോണെ ഇയാളെ ഈ ബംഗാർ കാണാണ്ടായിത്തല്ല റബ്ബെ. ജാഫർ സ്വാദിഖ് തങ്ങൾ അയാൾ പേരിക്കട്ടെ ഇയാളെ കട്ടറെ കാണുന്നുണ്ട്. ജാഫർ സ്വാദിഖ് തങ്ങൾക്ക് അത് ബേജാറില്ല. നന്റെ ഇയാൾ അപവാദാക്കിത്ത് നന്റെ ഡൗട്ട് സംശയിച്ചിത്ത് നങ്ങായെങ്കിൽ എന്തിനാ ചൊല്ലുക? അവനക്ക് ശാപ ബയിക്കുക അല്ലേ? ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആലിമായെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ അവനോട് ശാപ ബയിക്കുക. ഒരു ആലിമയുടെ ഉസ്താദിന്റെ ശാപ തട്ട് പാടില്ല. ശാപ ബയിക്കോ തീരാ. ശാപ ബയിക്കുന്ന ആൾമാർക്ക് ഷഫാഅത്ത് ചെയ്യണമെങ്കിൽ അവസരം അല്ലാഹു മഅശറത്തിൽ കൊടുക്കില്ല. ജാഫർ സ്വാദിഖ് തങ്ങൾ അയാളുടെ കേക്കിട് എത്ര ബംഗാര കോയിനും തീൺ അയാൾ ചൊല്ലൂല ഒരായിരം തീൺ. ജാഫർ സ്വാദിഖ് തങ്ങൾ നേരെ ഔത്തുക്ക് പോണ്ടു. ഒരായിരം കോയിന് കൊണബണ്ട് അയാളുടെ കയ്യിൽ കൊടുക്കും. അയാൾക്ക് ഉറപ്പയിത്ത് കട്ടര ഓക്കെ പേടിച്ചിട്ട് പെരോതന്നേ. ജാഫർ സ്വാദിഖ് തങ്ങൾ അങ്ങനെ ബീരിക്കണ്ടേ? ഞാനിപ്പോ ബയരകത്തിട്ട് അയാളെ സഹായിക്കണക്ക് വേണ്ടി കൊടുത്തെങ്കിലും അയാളുടെ സംശയം ഒന്നും കൂടി ആറാവൂ. അങ്ങനത്തെ ചിന്തമേ ഇല്ല. അള്ളാഹുക്ക് വേണ്ടി അയാളെ സഹായിക്കണുള്ള ഉദ്ദേശം മാത്ര. അത് അള്ളാഹുന്റെ റസൂലിൽ നിന്ന് കിട്ടിയ കനിക്കത്തെ കൽബാണ്, മനസ്സാണ്. അതാണ് സൂഫിയ്യത്ത്, തസവ്വുഫ്. അങ്ങനെ അയാൾ ഒരായിരം ദീനാരെ കൊടുത്തിട്ടു. അയാൾ കൊസിൽ പോണ്ടു. അയാളെ കട്ടരെ പിറകു തന്നിട്ടുള്ള ബീർച്ചിട്ടിക്കു തെല്ലു കലിയുമ്പത്തു അയാളെ നഷ്ടപ്പെട്ടു പോയ ബംഗാര കെട്ട് കിട്ടി. അപ്പയാൾക്ക് ബേജാറുടെ പടച്ചവനെ ഒരു നല്ലൊരു മനുഷ്യ കാണുക, നല്ല ഒരു സ്വാലിഹായ മനുഷ്യരെ കണിക്ക് കണ്ടുപോയിട്ട് അയല്ലേ നാ ബിരുദ അപവാദാക്കി സംശയിച്ചല്ലേ നേരെ ഓടി വണ്ട് കൊടുക്കുക നോക്കൂടി. ഇതാ എന്റെ കിട്ടിയിട്ട് നീ എടുത്തോളൂ. ജാഫർ സ്വാദിഖ് തങ്ങളുണ്ട് അയാൾ കൊന്തില്ല. ജാഫർ സ്വാദിഖ് തങ്ങൾ ചൊല്ലു ഞങ്ങൾ കൊടുത്തതുക്ക് മടങ്ങടെ പ്രശ്നമില്ല, നിങ്ങൾ എടുത്തോ പോർ നാനിങ്ങ പൊരുത്തപ്പെട്ട് തന്നത്. അപ്പ അയാൾ പുറത്ത് വന്ന് കേൾക്കല അതാരാള് ആൾമാർ ചൊല്ലാറ് അത് സയ്യിദുനാ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിൽ പെട്ട അഹ്ലു ബൈത്തിൽ പെട്ട മഹാനാണ്. ആ മഹാനായ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു ദുനിയാവുള്ള സ്ഥാനമാനവും ആൾമാർ ജഅഫർ സ്വാദിഖ് തങ്ങളൊട്ടിಗೆ പോണ്ടത് കാണുമ്പോത്തുകു അണ്ടത്തെ രാജാവായ മൻസൂർ രാജാവ് ആ വലിയായ തങ്ങളെ കൊല്ലുപാട്ടുകു നോക്കുടൂ. മന്ത്രിയുടെ കടത്തിട്ട് ചൊല്ലേ ജാഫർ സ്വാദിഖ് തങ്ങളെ വിളിച്ചോണ്ട് വരൂ. മന്ത്രി സാധ്യായത്തര ചൊല്ലു രാജാവേ വേണ്ട രാജാവേ അതൊരു തങ്ങളാണ്. അയാള് സയ്യിദാണ്, റസൂലുള്ളാഹി തങ്ങളെ കുടുംബത്തിൽ പെട്ട ആളാണ്. അയാളെ കൊന്നിട്ടും ഞങ്ങൾക്ക് എന്തിനു കിട്ടുകൂ? അയാളൊരു സ്വാലിഹായ മനുഷ്യനെ എന്തെല്ലാം മന്ത്രി ചൊന്നു നോക്കൂടൂ. മൻസൂർ രാജാവ് ഒപ്പില്ല. അവസാനം മന്ത്രി വിധിയില്ലാണ്ട് രാജാവിടെ പലകത്തേക്ക് ബല വെച്ച് ജാഫർ സ്വാദിഖ് തങ്ങളെ വിളിക്കുക പോണ്ടു. മൻസൂർ രാജാവ് വിളിക്കട് നിങ്ങൾ പറഞ്ഞോല. ജാഫർ സ്വാദിഖ് തങ്ങൾ പറമ്പത്തുക രാജാവ് സൈനികന്മാരുടെ ചൊല്ലൂടെ. ആ ജാഫർ സ്വാദിഖ് തങ്ങൾക്ക് ഭയങ്കര ആളുമാരെ സപ്പോർട്ട് ഉണ്ട്. ആ തങ്ങളുടെ പിറകെ 100 കണക്കിൽ 1000 കണക്കിൽ ആളുമാരുണ്ട്. അയാളെ ബുടകു തീരാ കൊല്ലണോ. അയാളെ കാണുമ്പോ നന്റെ കിരീടത്തെ നാം എല്ലാം ഇങ്ങനെ വയത്തര നിങ്ങ നന്റെ മേ നോക്കണു. നാണ് കിരീടത്തെ എപ്പ വയത്തര അപ്പ നിങ്ങ അയാളെ ഓടി പോയിട്ട് അറ്റാക്ക് ആക്കിയിട്ട് കൊല്ലണോ. അല്ലാഹുവിന്റെ റസൂലെ കുടുംബത്തിൽ പെട്ട സയ്യിദായ സ്വാലിഹായ ഒരു വലിയായ തങ്ങളെ കൊല്ലുക വേണ്ടി ഒരു രാജാവ് പ്ലാൻ ആക്കിട്. ജഅഫർ സ്വാദിഖ് തങ്ങളെ കടന്നു പറയുമ്പോ മന്ത്രിമാരെല്ലാരും ബാളും തൽവാറും കത്തി മൊണിപ്പാട്ടി വെച്ചിട്ട് രാജാവിടെ തലമേ നോക്കി വെച്ചിട്ട് കിരീടവ എത്ര നോക്കുവാ ചൊന്നിട്ടു. സുബ്ഹാനല്ലാഹ് ജഅഫർ സ്വാദിഖ് തങ്ങൾ കൊട്ടാരത്തെ എൻട്രി ആവരോട് കൂടെ ചൊല്ലു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഇത് ചൊല്ലലോടുകൂടി രാജാവ് പാരിട്ട് എഞ്ചിട്ട് ഓടി പോയിട്ട് ജഅഫർ കൈപിടിച്ച് കൂട്ടിയോ സിംഹാസനത്തിൽ ദൈ പാടിയിട്ട് ജഅഫർ സ്വാദിഖ് തങ്ങളെ കാലിലെ കീഴിൽ
ನಿಮಗೆ ಎಂದಿರ ಬೇಣು ತಂಗಗೆ ಎಂದಿರ ಬೇಣು ಉಂಟು ರಾಜ ಅವರೊಟ್ಟಿಗೆ ಕೇಕೋರೋ ಚೊಲ್ಲಬ ಬಹುಮಾನಪಟ್ಟ ಜಾಫರ್ ಸ್ವಾದಿಕ ತಂಗಳು ಚೊಲ್ಲು ನಂಡಿನಿ ನಿಂಗ ಒರುಕ್ಕ ಮೂಡಗ ಬಿಲಿಪಾಟ ಗೊತ್ತೀರಾ ನಕ್ಕದೇ ಬೇನಾಯೇ നന്റെ നിങ്ങ ബിലിപ്പാട്ട് കൊതീരണ കഥേ ബേനായ ചൊല്ലു അങ്ങനെ രാജാവ് ബഹുമാനിച്ചിട്ട് തങ്ങളെ വിട്ട് കടത്തിര് സ്വീകരണ കൊടുത്തു കടത്തിര് ബീൽ കൊടുക്കാക്കിട്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിൽ പെട്ട് ജഅഫർ സ്വാദിഖ് തങ്ങളെ കടത്തിര് എന്നിട്ട് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു കൊട്ടാരത്തെ ഇങ്ങി പോകലോടുകൂടെ മൻസൂർ രാജാവ് യസർത്തില്ല 3 വഖത്ത് നിസ്കാരത്തെ നേരെ യസർത്ത് വന്നിട്ടില്ലാണ്ടും അഭിപ്രായമുണ്ടു അതല്ല 3 നാള് യസർത്ത് വന്നിട്ടില്ലാണ്ടും അഭിപ്രായമുണ്ടു ഏതായാലും രണ്ടാമത് യസർത്ത് വന്നിട്ട് ഹബർ തപ്പിയത് സമായിട്ട് എഞ്ചിരിക്കുമ്പോ തൂകു സൈനികമാരും മന്ത്രിമാരും മൻസൂർ രാജാവരൊട്ടിಗೆ കേക്കിട് ആ തങ്ങളെ കൊല്ലുവാട്ടുകു വേണ്ടി വിളിപ്പാടിയിട്ട് നിങ്ങ കിരീട വയത്തിറാറു ചൊന്നു കാത്ത് ദയിക്കുമ്പോ തൂകു അയാളെ കാണുമ്പോ നിങ്ങമേ പേടിച്ചു പോയാറല്ലേ ചൊല്ലുമ്പോ തൂകു ആ മൻസൂർ രാജാവ് ചൊന്ന പലക്കെന്തിര ഗൊന്തുണ്ട മുസ്ലിമേ അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിൽപ്പെട്ട ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു കടന്നു പറമ്പുത്തു വലിയ ഭീകരമായ ഗാത്രത്തിലുള്ള ഒരു പാമ്പും വന്നിറ് ആ പാമ്പതാണ് കണ്ടിട്ട് വല്ലാണ്ട് പേടിച്ചു പോയ നാണ് മീത്ത് തങ്ങളെ ബഹുമാനിച്ചിട്ടില്ല ആദരിച്ചിട്ടില്ലാണ്ട് കണ്ടെങ്കിൽ ആ പാമ്പ് ഒന്നാന്നെ മുൽങ്ങാന്ത് അതല്ലെങ്കിൽ നക്ക് കൊത്താന്ത് നാണ് ബഹുമാനിച്ചിട്ട് ആദരിച്ചിട്ട് കടത്തുള്ളൂ കൂടെ ആ പാമ്പും തങ്ങളെ കൂടെ ഇങ്ങി പൊയ്ത്ത് അത് കറാമത്താണ് മുസ്ലിമേ അണ്ടൽ പിന്നെ മൻസൂർ രാജാവു അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിൽ പെട്ട തങ്ങന്മാരൊട്ടിಗೆ കളിക്കില്ല അല്ലാഹ് ഇഷ്ടപ്പെട്ട സ്വാലിഹീങ്ങളായ മഹാന്മാർ അങ്ങനെയാണ് അങ്ങനെ ഒരേ ഒരു ദുആ കൊണ്ട് മരണപ്പെട്ടു പോയ രാജാക്കന്മാരുണ്ടോ അങ്ങനെ ഒരു ദുആ കൊണ്ട് ആകാശത്തിൽ നിന്ന് മല ചൊരിഞ്ഞതുണ്ടോ അങ്ങനെ ഒരു ദുആ കൊണ്ട് എന്തെല്ലാം സംഭവിച്ചു പോയതുണ്ടോ അങ്ങനെ ബർക്കത്ത് കൊണ്ട് എന്തെല്ലാം റഹ്മത്ത് ദുനിയാവിൽ ഇറങ്ങി വന്നതുണ്ടോ അതുകൊണ്ട് നിന്റെ ഈമാനുള്ളങ്ങളെ അല്ലാഹ് ആദരിച്ചങ്ങളെ ആദരിക്കേണ്ടത് ഈമാനാണ് അല്ലാഹ് ആദരിച്ചങ്ങനൊട്ടുകൊള്ള അനാദരവ് ഈമാൻ നഷ്ടപ്പെട്ടു പോണുക കാരണമാണ് അർഹമുർ റഹീമീനായ അല്ലാഹുവേ അഹ്ലെ ബൈത്തിൽപ്പെട്ട തങ്ങന്മാരും സയ്യിദന്മാരും മഹാന്മാരായ സ്വാലിഹീങ്ങളും ഞങ്ങളെ മുന്നിൽ കടന്നുപോയ സജ്ജനങ്ങള് നിന്റെ ആരിഫീങ്ങളായ ഔലിയാക്കന്മാർ അങ്ങനെ സ്നേഹിച്ചിട്ട് അങ്ങനെ പൊറുത്തത്തോടുകൂടെ ജീവിച്ചിട്ട് നാളെ ആഖിറത്തിൽ അങ്ങനെ കൂടെ നിന്റെ ഹബീബായ തങ്ങള് ശഫാഅത്തിൽ ഒരുമിച്ച് കൂടുന്ന തൗഫീഖ് താ അൽഹംദുലില്ലാഹ് അല്ലാഹു ഞങ്ങളെ സദസ്സുൽ അല്ലാഹു ഖബൂലാക്കട്ടെ എല്ലാവരും 3 സ്വലാത്ത് ചൊല്ലുക ഇൻഷാ അല്ലാഹ് പെണ്ണിങ്ങ മാണിങ്ങ എല്ലാവരും അതെച്ചോടമേ എല്ലാവരും 3 സ്വലാത്ത് അതെച്ചോടേക്ക് ചൊല്ലുക ബിഫളലി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم على رسولك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ ഒരു വിഷയത്തെ ശ്രദ്ധയിൽപ്പെടുത്താനൊക്കെ ഓർമ്മപ്പെടുത്താനൊക്കെ മറന്നുപോയി ബഹുമാനപ്പെട്ട ഞങ്ങളുടെ CTM സലീം തങ്ങൾ ഇണ്ട് ദുആത്തുക നേതൃത്വം തരണകിന്നെ തങ്ങള് ഇണ്ടൂടൊക്കെ ഞങ്ങളുടെ സദസ്സുക പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട തങ്ങള് ദുബൈക്ക് പോയിട്ട് അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ ഭരണുക ആവാണ്ടായത് കൊണ്ടിട്ടു ഇണ്ടൂടൊക്കെ വന്നിട്ടില്ല ഇൻഷാ അല്ലാഹ് 8 താരീഖ് തങ്ങൾ വണ്ട് ചൊന്നിട്ടൂട്ടെ കമ്മിറ്റിക്കാരെ ഉത്തരവാദിത്തപ്പെട്ട ആൾമാരെ അറിയിച്ചിട്ട് അത് ഈ സദസ്സിൽ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി തങ്ങ നണ്ടിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് നാ പറയുമ്പോഴത്തേക്കും തങ്ങൾ നക്ക് ദുബൈയിലെ ഫോണാക്കിയിട്ടുണ്ട് അഷ്ഫാഖ് പൈസ നിങ്ങൊന്ന് സൂചിപ്പിക്കണോ കാരണാന്തരത്തിൽ ബറകായിട്ടില്ല ഇണ്ട് നാ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളെ ഹദറത്തുക നാ ഇണ്ട് പറഞ്ഞിട്ട് ആ സദസ്സുക്ക് നക്ക് കാരണാന്തരത്തിൽ ബറകായിട്ടില്ല ഇൻഷാ അല്ലാഹ് 8
താരിഖ് ബണ്ടെ ഒന്ന് ഓർമ്മപ്പെടുത്തോറും. അപ്പൊ ഈ സദസ്സിനകത്ത് ഓർമ്മപ്പെടുത്തര അള്ളാഹു ബഹുമാനപ്പെട്ട തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അഹ്ലു ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഞങ്ങൾ ഈ സദസ്സിലെ ദുആത്ത് അള്ളാഹു ഖബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദി വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമീനായ അൽ മലിക്കുൽ മുലൂക്കായ രാജ സയ്യിദായ അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ദോഷത്തിലും നീ മാഫ് താ റബ്ബേ. ഞങ്ങളുടെ അബ്ബാവും മകും എലങ്ങമൂത്തങ്ങും പെഞ്ഞായി മക്കകും ഞങ്ങളുടെ കുടുംബക്കാർക്കും ഞങ്ങളുടെ നിരക്കരടങ്ങും ഞങ്ങളുടെ രായത്തങ്ങും ഞങ്ങളെ സഹായിച്ചങ്ങ ഞങ്ങളൊട്ടിക്ക് ദൂറക്കുണക്ക് വസിയത്ത് ചൊന്നങ്ങ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയങ്ങ ഞങ്ങളുടെ ഉസ്താദന്മാർ മശായിഖീങ്ങൾ അങ്ങെല്ലാവർക്കും നീ പുറത്തു കൊടു റബ്ബേ. ഞങ്ങളെയും ഞങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും നീ ഇസ്സത്തിലാക്കു റഹ്മാനെ. എല്ലാവിധ ആഫത്ത് മുസീബത്ത് അപകട മരണങ്ങളിൽ നിന്ന് കാത്ത് സലാമത്താക്കു റഹ്മാനെ. നിന്റെ മഹാന്മാരെ ഹഖ് ജാഹ ബറക്കത്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളെ ഹഖ് ജാഹ ബറക്കത്തുകൊണ്ട് അല്ലാഹുവേ മാരകമായ ക്യാൻസർ പോലത്തെ രോഗത്തിൽ നിന്ന് ഞങ്ങൾ നീ സലാമത്തിലെത്താ അല്ലാഹ്. ഞങ്ങളെ നീ സലാമത്താക്കി റബ്ബേ. അല്ലാഹുവേ ഒരുപാട് രോഗികളുള്ള റബ്ബേ, ക്യാൻസർ ബാധിച്ചങ്ങ, ഹാർട്ട് പേഷ്യന്റുമാർ, കിഡ്നിക്ക് വൈഫല്യം സംഭവിച്ചങ്ങ, BP ഉള്ളങ്ങ, ഷുഗർ ഉള്ളങ്ങ, ശരീരത്തെ പല ഭാഗത്തും പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ച ആൾമാർ യാ അല്ലാഹ്. അല്ലാഹുവേ നീ അങ്ങക്ക് ശിഫ കൊടു റഹ്മാനെ. നീ അങ്ങക്ക് ശിഫ കൊടു റഹ്മാനെ. പടച്ചോനെ അങ്ങക്ക് നീ ശിഫ കൊടു റഹ്മാനെ. മാരകമായ രോഗത്തിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാഹ്. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടവുള്ള ആളുമാരുണ്ട് റബ്ബേ. കടവീടണുകൊല്ല മാർഗത്തെ കാട്ടിക്കൊടുക്കണേ അല്ലാഹ്. സ്വന്തം അവയില്ലാത്ത അപകടണുകൊല്ല മാർഗത്തെ കാട്ടിക്കൊടുക്കണേ റബ്ബേ. പടച്ചോനെ ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കയില്ലാത്ത സയ്യിദ് മദനി തങ്ങളെ ബറക്കത്ത് കൊണ്ട് സ്വാലിഹായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളെയും ഞങ്ങൾക്ക് തന്നെ മക്കളെയും ദുനിയാവിലും ആഖിറത്തിലും അബ്ബാവുമ്മയുടെ ഇസ്സത്തും സന്തോളത്തുക കാരണം അവിടെ മക്കളിൽ പെടുത്തനെ അല്ലാഹ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മംഗലാവിടെ വയസ്സായ സഹോദര സഹോദരിമാരുള്ള റഹ്മാനെ ഖൈറായ ഇണകളെ നീ അങ്ങ് എത്തുവാട്ടി കൊടുക്കണേ അല്ലാഹ്. പടച്ചോനെ കറുപ്പുഞ്ചായ സഹോദരിമാരുള്ള സുഖപ്രസവമാക്കണേ അല്ലാഹ്. സ്വാലിഹായ മക്കളെ അങ്ങ് നീ കൊടുക്കണേ അല്ലാഹ്. കണ്ണീരിൽ ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാഹ്. പടച്ചോനെ ഞങ്ങൾക്ക് നീ എന്തെല്ലാം തന്നര ഞങ്ങളെ ആയുസ്, ആരോഗ്യം, സമ്പത്ത്, സന്താനം, ഇൽമ, ഇബാദത്ത് എല്ലാത്തിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. പടച്ചോനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുമാർ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളെ നേരിടങ്ങ, ഞങ്ങളൊട്ടിക്ക് ദുആ കൊണ്ട് വസിയത്ത് ചൊന്നങ്ങ, ഞങ്ങളെ സഹായിച്ചങ്ങ, ഞങ്ങൾക്ക് ഇൽമ പഠിപ്പാറ്റങ്ങ അല്ലാഹുവേ. പടച്ചോനെ ഒരു കാലത്ത് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ ഈ രായത്തിൽ നിലനിർത്തി ആത്മീയമായിട്ട് സുദീർഘകാലം ഈ രായത്തിന് നേതൃത്വം കൊടുത്ത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ അല്ലാഹു അങ്ങനെ ദറജ നീ ഏറ്റുകൊടു റഹ്മാനെ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അങ്ങനെ ദറജ നീ ഏറ്റുകൊടുക്കണേ റഹ്മാനെ. റഈസുൽ മുഹഖഖീൻ കന്യത്ത് ഉസ്താദ് അങ്ങനെ ദറജ നീ ഏറ്റുകൊടുക്കണേ റഹ്മാനെ. അങ്ങനെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ കൂടെ ഞങ്ങളെ നിന്റെ ഹബീബായ തങ്ങളെ കൂടെ നാല് ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ട് റഹ്മാനെ. മഅശറത്തുൽ ബലത്ത് കയ്യിലെ കിതാബ് ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്ത റഹ്മാനെ. അല്ലാഹുവേ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിലെ ഖിയാമത്ത് നാൾ വരേക്കും ഈ റായത്തിൽ നീ നിലനിർത്ത് റഹ്മാനെ. നീ നിലനിർത്ത് റഹ്മാനെ. അതൊക്കെ വേണ്ടി അധ്വാനിക്കരങ്ങളെ നീ സഹായിക്കണേ അല്ലാഹ്. ഉഖറവിയായ പണ്ഡിതന്മാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടു റഹ്മാനെ. ഞങ്ങളുടെ ആ കൂട്ടത്തിൽ നീ പെടുത്തു റഹ്മാനെ. പടച്ചോനെ നിന്റെ സ്വാലിഹായ ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളെ ഉറൂസുകു ഈ വഅദ് ഈ ബന്ധു കൂടിയ എനിക്ക് ആളുമാരുടെ മനസ്സിൽ എന്തെല്ലാം ഹലാലായ ഉദ്ദേശങ്ങളുണ്ട് അതെല്ലാത്തെ നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്. പടച്ചോനെ ഇവിടെ ഒരുമിച്ച് കൂടിയ ഓരോരുത്തരുടെ മനസ്സിലും ഓരോ ഉദ്ദേശങ്ങളുണ്ട് റഹ്മാനെ. പടച്ചോനെ അങ്ങനത്തെ ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ് നിന്റെ വലിയ ദർബാറുക വന്നത് അല്ലാഹുവേ. ഞങ്ങൾ ചൊന്നില്ലെങ്കിലും അങ്ങനെ മനസ്സുള്ള മുറാദ് നിക്ക് കൊണ്ടുണ്ട് റഹ്മാനെ. നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്. നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്. ഈ സദസ്സുള്ള ഓരോരുത്തർക്കും ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് കടത്താ റബ്ബേ. അതുക്കുള്ള തെറി എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഹജ്ജിക്ക് ഭർത്തായ ആളുമാറുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിലും ഹജ്ജിക്ക് ഭർത്തായ ആളുമാറുണ്ട് റഹ്മാനെ. നീ പൊരുത്തപ്പെട്ട നിലക്ക് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹുവേ നീ പൊരുത്തപ്പെട്ട നിലക്ക് ഹജ്ജ് ചെയ്യണു, മഖബൂലും മബ്റൂറുമായ ഉംറ ചെയ്യണു. നിന്റെ ഹബീബിയുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യണുള്ള ഭാഗ്യത്തെ ഞങ്ങൾക്ക് കൊടു റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ജീവിത
ജീവിതത്തിൽ ഇനിയും ധാരാളം തവാഫ് ചെയ്യാനുള്ള അവസരത്തിന് അല്ലാഹുവേ ഞങ്ങൾക്ക് മരണം ഖൈറായ സമയത്ത് പൂർണ്ണമായ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ചൊന്നിട്ട് സ്വർഗത്തെ കണ്ട് പുഞ്ചിരിച്ചിട്ട് വുദൂഓടെ മരിക്കണുള്ള ഭാഗ്യത്തെ താ റഹ്മാനെ. പടച്ചോനെ ലോക മുസ്ലിമീങ്ങളെ ഇസ്സത്തിലാക്ക് അല്ലാഹ്, മുസ്ലിമീങ്ങളെ ഐക്യത്തിലാക്ക് റഹ്മാനെ. ഞങ്ങൾ തമ്മിൽ ഭിന്നിച്ചു പോണ്ടതിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു സലാമത്താക്ക് റഹ്മാനെ. ഇസ്ലാമിന്റെ ശത്രുക്കളെ അല്ലാഹുവേ നീ പരാജയപ്പെടുത്തു റഹ്മാനെ. ലോകത്ത് എവിടെല്ലാം മുസ്ലിമീങ്ങൾ ദുരിതങ്ങളും ദുഃഖത്തിലുള്ളാറാ അങ്ങനെ നീ ആശ്വസിപ്പിക്കുക റഹ്മാനെ. അങ്ങനെ നീ സബർ കൊടു റഹ്മാനെ. അല്ലാഹുവേ നീ ഇസ്സത്തിലാക്ക് റഹ്മാനെ. ഞങ്ങൾ ആഖിബത്തും ഈമാനും സലാമത്താക്ക് റഹ്മാനെ. അല്ലാഹുവേ ഈ പള്ളി പരിപാലിക്കടെ സയ്യിദ് മദനി തങ്ങളുടെ ഖിദ്മത്തെടുക്കര കണക്കത്തെ കമ്മിറ്റിക്കാർ ഇണ്ടേ വരേക്കും ഈ പള്ളിക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന കമ്മിറ്റിക്കാർ ഒരു ശമ്പളവും എടുക്കാണ്ട് ഇണ്ടും നിന്റെ പള്ളിക്കും സയ്യിദ് മദനി തങ്ങളുടെ ഖിദ്മത്തെടുക്കര ഈ രായത്തിലുള്ള കമ്മിറ്റിക്കാർ അല്ലാഹു അർഹമായ പ്രതിഫലത്ത് കൊടുക്കണേ അല്ലാഹ്. അങ്ങക്ക് ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്തിനെ കൊടുക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. അങ്ങനെ നൈപ്പുൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാഹ്. ഈ രായത്തിൽ ഇൽമുക നേതൃത്വം കൊടുത്ത് ഇണ്ടേ വരേക്കും ഇൽമുക നേതൃത്വം കൊടുത്ത മഹാന്മാർ ആലിമീങ്ങൾ ഇണ്ടും ഈ രായത്തിൽ ഇൽമുക നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാർ അങ്ങനെ ഇൽമുൽ നീ ബർക്കത്ത് കൊടു റഹ്മാനെ. അങ്ങടെയും ഞങ്ങളുടെയും മുഖറബിയായ ആലിമീങ്ങളിലും മുതഅല്ലിമീങ്ങളിലും പെടുത്ത റഹ്മാനെ. ഞങ്ങളുടെ ദുആത്തെ നീ സ്വീകരിക്കൂ റബ്ബേ. നിന്റെ ഹബീബായ തങ്ങളുടെ ഹഖ് ജാഹ ബർക്കത്ത് കൊണ്ട് ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് സയ്യിദ് മദനി തങ്ങളുടെ ഹഖ് ജാഹ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആത്തെ നീ സ്വീകരിക്കൂ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അതുപോലെ പടച്ചോനെ നിന്റെ കൂടെ വഅദക വന്നേ നാനുള്ള കാസർഗോഡ് നിന്റെ ജമാഅത്തിലെ ജനറൽ സെക്രട്ടറി സഹദാജി അല്ലാഹുവേ 35 വർഷത്തിലുണ്ട് പള്ളിയുടെ സെക്രട്ടറി ആയിട്ട് സേവനം ചെയ്തുകൊണ്ടുണ്ട്. അയാളുടെ ഖിദ്മത്തിനെ നീ ഖബൂലാക്കൂ റബ്ബേ. അയാളുടെ മരണപ്പെട്ടു പോയി പെഞ്ഞായുടെ ഖബർ നീ സന്തോഷത്തിലാക്കി കൊടു റഹ്മാനെ. അതുപോലെ നിന്റെ കൂടെ വന്ന് ഞങ്ങളുടെ ജമാഅത്തിലെ ജോയിന്റ് സെക്രട്ടറി ഹനീഫിച്ച അല്ലാഹു അയാളുടെ ചെറിയ 2-3 മക്കൾ മരണപ്പെട്ടു പോയിട്ട് നാളെ സ്വർഗത്ത് അബ്ബാവും മടെ കൈ പിടിച്ചിട്ട് കൂട്ടിയോ പോണ്ട കനിക്കത്തെ ആ മക്കളിൽ അങ്ങനെ പെടുത്തു റഹ്മാനെ. ആ ഭാഗ്യത്തെ ഹനീഫ് സാഹിബ് നീ കൊടു റഹ്മാനെ. അയാളുടെ പെഞ്ഞായികുമാനെ സ്വീബരെ നീ കൊടു റഹ്മാനെ. അങ്ങ് സബർ കൊടു റഹ്മാനെ. ഉള്ള മക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടു റഹ്മാനെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين فاغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. എല്ലാവരും നക്കുന്ന എൻ്റെ കുടുംബത്തിൽ ദുആ ഇൻഷാ അല്ലാഹ്. നാനും ദുആ സയ്യിദ് മദനി തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു ഞങ്ങളെല്ലാവരും ദുആ അല്ലാഹ് ഖബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.